ഒരു പേജിന്റെ ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുമ്പോൾ ഹെഡ് സെക്ഷനകത്ത് വരുത്തുന്ന മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഹെഡ് സെക്ഷനകത്തുള്ള ടൈറ്റിൽ മാറ്റുക, അല്ലെങ്കിൽ ഒപ്റ്റിമൈസ് ചെയ്യുക, റിലവൻ്റ് ആയിട്ടുള്ള രീതി മാറ്റുക എന്നൊക്കെയുള്ള സംഭവം. അതുപോലെ മെറ്റാ ഡിസ്ക്രിപ്ഷനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്. മെറ്റാ ഡിസ്ക്രിപ്ഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സംഗതി, നമ്മൾ ഫോക്കസിങ് കീവേഡ് ഒരു പ്രാവശ്യം കൊടുത്ത് വേണം ആദ്യമായിട്ട് ഒരു പേജിനെ ഒപ്റ്റിമൈസ് ചെയ്യാനെന്ന് പഠിച്ചു വയ്ക്കുക. ഒരു പേജിൻ്റെ ഒപ്റ്റിമൈസേഷൻ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഫോക്കസിങ് കീവേഡ് ഒരു പ്രാവശ്യം അതിനകത്ത് വരുന്നത് നല്ലതാണ്. എന്നാൽ ഫോക്കസിങ് കീവേഡിൽ ഒത്തിരി പ്രാവശ്യം വരുന്ന രീതിയിൽ സ്റ്റഫ് ചെയ്യുന്നത് ഒട്ടും ഉചിതമല്ല. അങ്ങനെ ചെയ്തു വന്നാൽ നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്താലും ഗൂഗിൾ ആ മെറ്റാ ഡിസ്ക്രിപ്ഷൻ നമ്മളെ പേജിൻ്റെ സ്നിപ്പറ്റിനകത്ത് ഉൾപ്പെടുത്തണമെന്നില്ല. ആ സമയത്ത് ചിലപ്പോൾ വെബ് പേജിനകത്തുള്ള ഏതെങ്കിലും ഒരു കണ്ടൻ്റ് ആയിരിക്കും എടുത്ത് കാണിക്കുക. ഒരു മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ അതിനകത്തും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ എറേഴ്സോ ഒന്നും വരാൻ പാടുള്ളതല്ല. ഒരു പേജ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് റിസൾട്ടിൽ കാണിക്കുമ്പോൾ ആ പേജിനകത്ത് എന്താ ആ പേജിൻ്റെ മെറ്റാ ഡിസ്ക്രിപ്ഷനായിട്ട് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് അവിടെ നമ്മുടെ സ്നിപ്പറ്റിനകത്ത് ഡിസ്ക്രിപ്ഷൻ പോർഷനിൽ കാണിക്കുക. അതാണത് നമ്മളിപ്പം സെർച്ച് ചെയ്യുന്ന സ്ഥലത്ത് ടൈറ്റിലും യു ആറിലും ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും കാണിക്കും. അതുപോലെ നമ്മൾ വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കൺസ്ട്രക്റ്റ് ചെയ്യുന്നുള്ള രീതി നമ്മൾ പഠിക്കേണ്ട സംഗതിയുണ്ട്. മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൺസ്ട്രക്റ്റ് ചെയ്യുന്നത് മെറ്റാ നെയിം ഈസ് ഈക്വൽ ടു ഡിസ്ക്രിപ്ഷൻ സ്പേസ് കണ്ടൻറ് ഈസ് ഈക്വൽ ടു എന്താണ് നമ്മൾ കൊടുക്കേണ്ടത് ഡിസ്ക്രിപ്ഷൻ. റിപ്പീറ്റ് ചെയ്യാം, ഒരു നോട്ട് പാഡ് എടുത്ത് വേണമെങ്കിൽ കാണിച്ചാൽ. ആദ്യം നമുക്ക് ഇതിനകത്തുള്ള മെറ്റാ ഡിസ്ക്രിപ്ഷൻ നോക്കാം. മോസ്റ്റ് ഡോട്ട് കോമാണ് ഇപ്പോൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇതിനകത്ത് മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തേ കണ്ടോ. മെറ്റാ നെയിം മെറ്റാ സ്പേസ് നെയിം ഈസ് ഈക്വൽ ടു ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് ഡിസ്ക്രിപ്ഷൻ എന്ന് കൊടുക്കുക. സ്പേസ് കണ്ടൻറ് ഈസ് ഈക്വൽ ടു ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് നമ്മൾ എന്താണ് എഴുതിയിരിക്കുന്നത് ഇതാണ് ഇവിടെ നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബേക്ക്ഡ് ബൈ ദി ലാർജസ്റ്റ് കമ്മ്യൂണിറ്റി ഓഫ് എസ് സിഒ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗൂഗിൾ സെർച്ചിനകത്ത് നോക്കി നോക്കിയേ, ഇവിടെ കാണിക്കുന്ന പോർഷൻ കണ്ടോ, ഇതാണ് അതിൻ്റെ മെറ്റാ ഡിസ്ക്രിപ്ഷനായിട്ട് നമ്മൾ കൊടുത്തേക്കണം. അപ്പോൾ നമ്മൾ പേജിനകത്ത് ഹെഡ് സെക്ഷനകത്ത് മെറ്റാ ഡിസ്ക്രിപ്ഷൻ ടാഗായിട്ട് എന്ത് ഡിസ്ക്രിപ്ഷനാണ് കൊടുക്കുന്നത്, അത് എഴുതുന്ന രീതി എങ്ങനെയാണ്, മെറ്റാ സ്പേസ് നെയിം ഈസ് ഈക്വൽ ടു ഇൻവെർട്ട കോമയ്ക്കകത്ത് ഡിസ്ക്രിപ്ഷൻ ഞാൻ എഴുതി കാണിച്ചത്. ഞാനൊരു നോട്ട് പാഡ് എടുക്കട്ടെ, ഒരു സെക്കൻഡ്. നോട്ട് പാഡ്, അപ്പം ഞാൻ നോട്ട് പാഡ് എടുത്തിട്ടുണ്ട്. നോട്ട് പാഡിനകത്ത് നമുക്ക് കുറച്ച് വലുതാക്കാം. എഴുതുന്ന രീതി ഇങ്ങനെയാണ്, മെറ്റാ നെയിം ഈസ് ഈക്വൽ ടു ഡിസ്ക്രിപ്ഷൻ, ഇൻവെർട്ടഡ് കോമ ക്ലോസ് ചെയ്യാം, സ്പേസ് കൊടുക്കാം, കണ്ടൻറ് ഈസ് ഈക്വൽ ടു ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് നമ്മൾ എന്താണ് ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ കണ്ടൻറ് ഇതിനകത്ത് ഒന്നോ രണ്ടോ സെൻറ്റൻസ് ആയിട്ട് ആഡ് ചെയ്യുക, ഇത് ക്ലോസ് ചെയ്യുക, എന്നിട്ട് ടാഗ് ക്ലോസ് ചെയ്യുക. ഇങ്ങനെയാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ പേജിനെ പറ്റി എന്ത് ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ വെബ് പേജിൻ്റെ സ്നിപ്പറ്റിനകത്ത് കാണിക്കേണ്ടത് അത് നമുക്ക് ഇവിടെ കൊടുക്കാം. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഒരു പ്രാവശ്യം കൊടുക്കുന്നത് നല്ലതാണ്. എപ്പോൾ ഒരു പേജിൻ്റെ ഒപ്റ്റിമൈസേഷൻ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പം ആ പേജിനെ ഏത് കീവേഡിനാണോ നമുക്ക് റാങ്ക് ചെയ്യേണ്ടത് ആ കീവേഡ് ഒരു പ്രാവശ്യം ഫോക്കസിങ് കീവേഡ് മെറ്റാ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കീവേഡുകൾ കൊടുക്കുകയോ ഒരുപാട് കീവേഡുകൾ കുത്തി നിറയ്ക്കുകയോ ചെയ്യുന്നതൊക്കെ കീവേഡ് സ്റ്റഫിംഗ് പോലെയുള്ള ഒരു ആക്ടിവിറ്റി ആയി അതൊരു പ്രശ്നകരമായിട്ടുള്ള സ്ഥിതിയിലേക്ക് നമ്മുടെ പേജിനെ കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. പ്രശ്നകരം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളുടെ പേജ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ കീവേഡൊക്കെ സ്റ്റഫ് ചെയ്തേക്കുന്നതായിട്ടോ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സോ ആ പേജിന് റിലവൻ്റ് അല്ലാതായി മെറ്റാ ഡിസ്ക്രിപ്ഷൻ മാറിപ്പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗൂഗിൾ അതിനെ പാടെ അവഗണിച്ചിട്ട് എന്ത് ചെയ്യും, പ്രോബബ്ലി ആ വെബ് പേജിനകത്തുള്ള കണ്ടൻസ് എടുക്കാനാണ് സാധ്യത. ആ പേജിൻ്റെ ബോഡി പോർഷനിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സെൻറ്റൻസ് ഏതെങ്കിലും ഒരെണ്ണം എടുക്കും, അത് ഇന്നത് എടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. കൂടുതൽ സാധ്യതയുള്ളത് പേജിൻ്റെ ഫസ്റ്റ് സെൻറ്റൻസുകളിൽ ആദ്യം വരുന്ന സെൻറ്റൻസുകളിൽ വരുന്ന ഒന്ന് രണ്ട് സെൻറ്റൻസ് എടുക്കാനാണ് ചാൻസ് കൂടുതൽ. റിപ്പീറ്റ് ചെയ്യാം, നമ്മളൊരു പേജിൻ്റെ ഹെഡ് സെക്ഷനകത്ത് ഓൺ പേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വെബ്സൈറ്റിനകത്തുള്ള ഹെഡ് സെക്ഷനകത്ത് നമ്മൾ വരുത്തുന്ന മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട ഒപ്റ്റിമൈസേഷനാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളത്. ടൈറ്റിൽ പോലെ തന്നെ മെറ്റാ ഡിസ്ക്രിപ്ഷനും പ്രാധാന്യമുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഗൂഗിൾ നമ്മളെ വെബ് പേജിനെ ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിക്കുമ്പോൾ സ്നിപ്പറ്റിനകത്ത് എന്ത് കൂടെ കാണിക്കാറുണ്ട്, മെറ്റാ ഡിസ്ക്രിപ്ഷൻ കാണിക്കാറുണ്ട്. അതൊരു ഇമ്പ്രസീവ് ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലായിരിക്കുകയും നമ്മൾ പേജിന് റിലവൻ്റ് ആയിരിക്കുകയും ചെയ്യുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ക്ലിക്സ് നമ്മളെ വെബ് പേജിലേക്ക് കൊണ്ടുവരും. CTR റേറ്റ് കൂട്ടുന്ന രീതിയിൽ നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതുന്നത് വളരെ നല്ലതാണ്. CTR റേറ്റ് മീൻസ് ക്ലിക്ക് ത്രൂ റേറ്റ്, CTR ക്ലിക്ക് ത്രൂ റേറ്റ്. ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ചോദിക്കാം, വാട്ട് ഈസ് മീൻ ബൈ CTR? CTR സ്റ്റാൻഡ്സ് ഫോർ ക്ലിക്ക് ത്രൂ റേറ്റ്. അപ്പോൾ എന്താ ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്ട് ഈസ് മീൻ ബൈ CTR എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റണം, ക്ലിക്ക് ത്രൂ റേറ്റ് എന്നാണ്.
ഈ സി ടി ആർ ഉദ്ദേശിക്കണേ. ക്ലിക്ക് ത്രൂ റേറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിക്കുമ്പോൾ ഇംപ്രഷൻസ് കിട്ടും. ഒരു ഇംപ്രഷൻ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇത്ര ഇംപ്രഷൻ കിട്ടുമ്പോൾ അതിന് ഇത്ര ക്ലിക്സ് ആയിട്ട് കൺവേർട്ട് ആയി എന്നുള്ള പെർസെൻറ്റേജ് കണക്കിന് പറയുന്നതാണ് സി ടി ആർ റേറ്റ്. റിപ്പീറ്റ് ചെയ്യാം, നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇംപ്രഷൻസ് കിട്ടും. ഉദാഹരണത്തിന് എസ് സിഒ ട്രെയിനിങ് കൊച്ചി എന്ന് അടിച്ചപ്പോൾ സോഫ്റ്റ്ലൂമിൻ്റെ വെബ് പേജ് ഗൂഗിളിൻ്റെ സെർച്ച് റിസൾട്ടിൽ കാണിച്ചാൽ, ഇപ്പം അസ്കർ സോറി അർഷാദ് സെർച്ച് ചെയ്തപ്പോൾ എസ് സിഒ ട്രെയിനിങ് കൊച്ചി എന്ന് അടിച്ചപ്പോൾ സോഫ്റ്റ്ലൂമിൻ്റെ വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിച്ചു. അപ്പം സെർച്ച് ചെയ്തപ്പോൾ കാണിച്ചപ്പോൾ തന്നെ നമുക്കൊരു ഇംപ്രഷൻ കിട്ടി. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ എത്ര ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ കാണിക്കുമോ അത്രയും ഇംപ്രഷൻസ് കിട്ടും. ഇപ്പം എസ് സിഒ ട്രെയിനിങ് കൊച്ചി എന്നുള്ളൊരു കീവേഡിന് സോഫ്റ്റ്ലൂമിന് 100 ഇംപ്രഷൻ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ പീരീഡിനുള്ളിൽ 100 ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അപ്പോഴൊക്കെ ഗൂഗിൾ സെർച്ച് റിസൾട്ടിനകത്ത് എന്ത് കാണിച്ചു? സോഫ്റ്റ്ലൂമിൻ്റെ വെബ്സൈറ്റ് കാണിച്ചു. അപ്പം ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിനകത്ത് ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്ന നമ്പറിനാണ് ഇംപ്രഷൻ എന്ന് പറയുക. എത്ര പ്രാവശ്യം നമ്മളെ വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിനകത്ത് സെർച്ച് റിസൾട്ടിനകത്ത് കാണിച്ചാൽ മതി ഇംപ്രഷനായി. ഉദാഹരണത്തിന് അർഷാദ് എസ് സിഒ അനലിസ്റ്റ് എന്ന് അടിച്ചപ്പോൾ അർഷാദിൻ്റെ ബ്ലോഗ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിച്ചു. അപ്പോൾ ആ കീവേഡിന് അർഷാദിൻ്റെ ബ്ലോഗിന് ഇംപ്രഷൻസ് കിട്ടി. 100 ആൾക്കാർ സെർച്ച് ചെയ്തപ്പോൾ ഇത് കാണിച്ചെങ്കിൽ 100 ഇംപ്രഷൻസ് കിട്ടി. 100 എത്ര പ്രാവശ്യം ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിച്ചോ അത്രയും ഇംപ്രഷൻസ് ആർക്ക് കിട്ടി? അർഷാദിന് കിട്ടി. അങ്ങനെ ഇംപ്രഷൻസ് കിട്ടിയിരിക്കുന്ന സമയത്ത് ക്ലിക്ക് സെർച്ച് ചെയ്തപ്പോൾ സെർച്ച് റിസൾട്ടിൽ കാണിച്ചില്ലേ, അതിൽ എത്ര ക്ലിക്ക് കിട്ടി എന്നുള്ളതാണ് പെർസെൻറ്റേജ് കണക്കാണ് സി ടി ആർ റേറ്റ്. ഉദാഹരണത്തിന് 100 പേര് സെർച്ച് റിസൾട്ടിൽ അർഷാദിൻ്റെ പേജിനെ കണ്ടപ്പോൾ അതിൽ 25 പേര് ക്ലിക്ക് ചെയ്തു. അപ്പോൾ സി ടി ആർ റേറ്റ് എന്ന് പറഞ്ഞാൽ 25% ആണ്. അപ്പോൾ എത്ര ഇംപ്രഷൻസ് കിട്ടി, അതിൽ നിന്ന് എത്ര ക്ലിക്സ് ആയിട്ട് കൺവേർട്ട് ആയി എന്നുള്ളതാണ് സി ടി ആർ റേറ്റ്, ക്ലിക്ക് ത്രൂ റേറ്റ്. അപ്പോൾ നമുക്ക് എപ്പോഴും ക്ലിക്ക് ത്രൂ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ വെബ് പേജിൻ്റെ മെറ്റാ ഡിസ്ക്രിപ്ഷനെ ഇംപ്രസീവ് ആക്കേണ്ടത് ആവശ്യമാണ്. സി ടി ആർ റേറ്റ് കൂട്ടാൻ നമ്മളെ മെറ്റാ ഡിസ്ക്രിപ്ഷനും ടൈറ്റിലും ഒക്കെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അട്രാക്റ്റീവ് ആവുകയും ഇംപ്രസീവ് ആവുകയും ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അയാളുടെ സെർച്ച് റിസൾട്ടിനകത്ത് ഗൂഗിളിൻ്റെ സെർച്ച് റിസൾട്ടിനകത്ത് നമ്മളെ വെബ് പേജ് കാണിക്കുന്നുണ്ടാവും ഇല്ലേ. അങ്ങനെ കാണിക്കുമ്പോൾ ഇംപ്രഷൻ കിട്ടി. അതിൽ എത്ര ആൾക്കാർ സെർച്ച് ചെയ്തപ്പോഴാണ് കാണിച്ചതെന്നുള്ളതാണ് ഇംപ്രഷൻസ്, ടോട്ടൽ ഇംപ്രഷൻസ്. ഇത് എസ് സിഒ ക്കകത്തുള്ള ഇംപ്രഷനാണ്. ഇനി ആഡ് ഇംപ്രഷനും ഉണ്ട്. ഹിഷാമിൻ്റെ വെബ് പേജിന് വെബ്സൈറ്റിന് ഓൺലൈനായിട്ട് തന്നെ വാച്ചുകളുടെ സെയിൽസ് കൂട്ടാൻ വേണ്ടി ഗൂഗിൾ ആഡ്സ് വഴി അഡ്വർടൈസ് ചെയ്യുന്നു. ഇപ്പം 100 രൂപ സ്പെൻഡ് ചെയ്തപ്പോൾ 3000 ആൾക്കാരുടെ മുമ്പിലേക്ക് ഹിഷാമിൻ്റെ പരസ്യം കാണിച്ചു. ആ നമ്പറിനാണ് ഇംപ്രഷൻ എന്ന് പറയുന്നത്, ആഡ് ഇംപ്രഷൻ. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ആഡ് കാണിക്കൂലേ. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം മോസം നടിച്ചപ്പോൾ മോസിൻ്റെ പരസ്യം കാണിച്ചു കഴിഞ്ഞാൽ ആ കീവേഡിന് മോസിന് ഒരു ആഡ് ഇംപ്രഷൻ കിട്ടി. അതിൻ്റെ തൊട്ട് താഴെ ഓർഗാനിക് ആയിട്ടുള്ള ലിസ്റ്റിംഗ് കാണിച്ചു കഴിഞ്ഞാൽ ആ കീവേഡിന് ഓർഗാനിക് ആയിട്ടുള്ള എസ് സി ഇംപ്രഷനും കിട്ടി. അതിൽ എത്ര പേര് ക്ലിക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് സി ടി ആർ റേറ്റ്, ക്ലിക്ക് ത്രൂ റേറ്റ്. അത് ആഡ് ഇംപ്രഷനകത്തുമുണ്ട്, ആഡ് അഡ്വർടൈസ്മെന്റ് ഗൂഗിൾ ആഡ്സിനകത്തുമുണ്ട്, എസ് സി ഒക്കകത്തുമുണ്ട്. എസ് സി ഒക്കകത്തുള്ള സി ടി ആർ റേറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് നമ്മൾ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള മെറ്റാ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുക എന്നുള്ളത്. നമ്മുടെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൺവേർട്ടബിൾ അല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതല്ല, ഇമ്പ്രസീവ് അല്ല, ചിലപ്പോൾ നമ്മുടെ സി ടി ആർ റേറ്റ് കുറയും. ഇനി ഏത് വെബ് പേജുകൾക്കായിരിക്കും സി ടി ആർ റേറ്റ് കൂടുതൽ ചാൻസ് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും ടോപ്പ് ലിസ്റ്റ് ചെയ്യുന്ന വെബ് പേജുകൾക്കായിരിക്കും ഏറ്റവും ടോപ്പിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് വരുന്ന റിസൾട്ടിനാണല്ലോ കൂടുതൽ ക്ലിക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്. അതിനേക്കാളും സി ടി ആർ റേറ്റ് കുറവായിരിക്കും സെക്കൻഡിന്, അതിനേക്കാളും കുറവായിരിക്കും തേർഡിന്, ഫോർത്തിനും ഫിഫ്തിനും ഒക്കെ താഴോട്ട് കിടക്കുന്നതിനൊക്കെ വളരെ വളരെ കുറവായിരിക്കും സി ടി ആർ റേറ്റ്. അപ്പോൾ ഒരു കീവേഡ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ കിടന്നാലേ നമുക്ക് ഏറ്റവും കൂടുതൽ സി ടി ആർ റേറ്റ് കിട്ടത്തുള്ളൂ, ക്ലിക്ക് ത്രൂ റേറ്റ് കിട്ടത്തുള്ളൂ. കാരണം ഏറ്റവും മുകളിൽ കിടക്കുന്ന റിസൾട്ടുകൾക്കാണ് ക്ലിക്സ് കൂടുതൽ കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മൾ സി ടി ആർ റേറ്റ് ഇംപ്രൂവൈസ് ചെയ്യുന്നതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഒപ്റ്റിമൈസ് ചെയ്യുക. നമ്മൾ പേജിൻ്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനായിട്ട് മെറ്റാ നെയിം ഈസ് ഈക്വൽ ടു ഡിസ്ക്രിപ്ഷൻ എന്ന് ഇൻവെർട്ട് കോമയ്ക്കകത്ത് കൊടുക്കുക. സ്പേസ് കണ്ടന്റ് ഈസ് ഈക്വൽ ടു എന്താണോ നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അത് എങ്ങനെയുള്ളതായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേജുമായിട്ട് റിലവൻ്റ് ആയിരിക്കണം, നമ്മളെ പേജിന് അനുസൃതമായിരിക്കണം. നമ്മളെ പേജ് ഒരു സംഗതിയെ പറ്റിയും മെറ്റാ ഡിസ്ക്രിപ്ഷൻ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്തത് രീതി കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഗൂഗിള് ആ മെറ്റാ ഡിസ്ക്രിപ്ഷനെ തന്നെ പാളെ അവഗണിക്കും. അങ്ങനെ നമ്മൾ കൊടുത്തേക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷനെ ഗൂഗിള് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിള് ആ പേജ് കാണിക്കേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ ആ പേജ് ഇൻഡെക്സ് ചെയ്യുന്നിടത്ത് ഡിസ്ക്രിപ്ഷനായിട്ട് എന്താ കാണിക്കുക? നമ്മളെ പേജിനകത്തുള്ള ഏതെങ്കിലും ഒരു കണ്ടന്റ് എടുത്ത് കാണിക്കുകയാണ് സാധാരണ പതിവ്.
ക്ലിക്ക് ത്രൂ റേറ്റ് നമ്മളെ വെബ് പേജിനകത്ത് നമ്മളെ വെബ് പേജിന്റെ ഹോം ഹെഡ് സെക്ഷനകത്ത് നമ്മൾ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ അത്രത്തോളം ഇംപ്രസീവ് ആയാൽ മാത്രമേ നമുക്ക് കൂടുതൽ ക്ലിക്ക് ത്രൂ റേറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇംപ്രസീവ് ആകണം, അട്രാക്റ്റീവ് ആകണം. അതിനുള്ള കാരണം നമ്മളെ പേജിലേക്ക് ക്ലിക്ക് ത്രൂ റേറ്റ് കൂട്ടാൻ വേണ്ടി, CTR റേറ്റ് കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്ന രീതിയിൽ എഴുതിയാൽ അതിനനുസരിച്ച് വരും. ഇനി നമ്മൾ അതിനനുസരിച്ച് പേജിന് റിലവൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റാതെ പോയാൽ ഗൂഗിള് തന്നെ ആ മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഒഴിവാക്കിയിട്ട് നമ്മളെ പേജിന്റെ ബോഡി പോർഷനകത്തുള്ള ഏതെങ്കിലും ഒരു കണ്ടന്റ് എടുത്ത് കാണിക്കുക എന്നുള്ളതാണ് ഒരു വസ്തു. പ്രോബബിളി ഗൂഗിള് കാണിക്കാൻ സാധ്യത ഉള്ളത് തുടക്കത്തിലുള്ള ഏറ്റവും മുകളിൽ കാണിക്കുന്ന ഏതെങ്കിലും സെന്റൻസ് എടുത്ത് കാണിക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ രണ്ടുമൂന്ന് സാധ്യതകൾ മനസ്സിലായിക്കോ. നിങ്ങളെ പേജിനകത്ത് മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഒട്ടും ഉചിതമല്ല, ഗൂഗിൾ അതിനെ അവോയ്ഡ് ചെയ്തു. എന്നാൽ നിങ്ങളെ പേജിന്റെ ബോഡി പോർഷനകത്ത് മെറ്റാ ഡിസ്ക്രിപ്ഷൻ ആയിട്ട് എടുക്കാനായിട്ട് ഒരു സെന്റൻസും അവൈലബിൾ അല്ലെന്ന് വെച്ചോ. അർഷാദ് .com ഉള്ള വെബ്സൈറ്റ് അർഷാദ് റെഡിയാക്കി, അതിന്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തു. അർഷാദ് ഒരു പെൻ വിൽക്കുന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു കാൽക്കുലേറ്റർ വിൽക്കുന്ന വെബ്സൈറ്റ് ആണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പക്ഷെ ഗൂഗിള് അർഷാദ് .com ക്രോൾ ചെയ്തപ്പം അതിനകത്ത് അർഷാദ് കൊടുത്തേക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ കാൽക്കുലേറ്ററുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത സെന്റൻസുകളാണ് കൊടുത്തേക്കുന്നത്. ഞാനൊരു മലപ്പുറത്തുകാരനാണെന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ അർഷാദ് .com മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തിനു വേണ്ടിയിട്ടാണ്? കാൽക്കുലേറ്റർ വിൽക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. ഗൂഗിള് ആ പേജിന്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് പേജൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൂഗിളിന് മനസ്സിലായി അവിടെ കൊടുത്തേക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ പേജിനകത്തുള്ള കണ്ടന്റുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ്. അപ്പോൾ ഗൂഗിൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? പേജിന്റെ ബോഡി പോർഷനകത്ത് ഈ കാൽക്കുലേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം വിൽക്കുന്ന കാൽക്കുലേറ്ററിന്റെ ബ്രാൻഡിനെ പറ്റിയോ അതിന്റെ പൊതുവായിട്ടുള്ള എന്തെങ്കിലും സ്വഭാവത്തിനെ പറ്റിയോ ഇയാളുടെ ഒരു പ്രോഡക്റ്റുകളുടെ സവിശേഷത്തെ പറ്റിയോ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ അത് എടുത്ത് കാണിക്കാനാണ് ചാൻസ് കൂടുതൽ. എന്നാൽ അങ്ങനെ എടുക്കാൻ പോലും ഒരു മരുന്നിനൊരു കണ്ടന്റ് അതിനകത്ത് ഇല്ലെന്ന് വെച്ചു കണ്ടീഷൻ മനസ്സിലാക്കുക. അർഷാദ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ പേജ് റിലവൻ്റ് അല്ല. ഗൂഗിൾ എന്ത് ചെയ്തു? അത് അവോയ്ഡ് ചെയ്തു. അപ്പം അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ത് ചെയ്യാനാണ് സാധ്യത? പേജിന്റെ ബോഡി പോർഷനകത്തുള്ള കണ്ടന്റ്സ് എടുക്കാനാണ് സാധ്യത. പ്രിഫറബിളി ഗൂഗിൾ എന്തെടുക്കും? ഏറ്റവും ടോപ്പിക് കിടക്കുന്ന ഏറ്റവും ഫസ്റ്റ് സെന്റൻസുകൾ എടുക്കാനാണ് ചാൻസ് കൂടുതൽ. അത് റിലവൻ്റ് ആണെങ്കിൽ, ആ പേജ് റിലവൻ്റ് ആണെങ്കിൽ, അവിടെയും ഫസ്റ്റ് സെന്റൻസ് ആണെങ്കിൽ മലപ്പുറം അതിമനോഹരമായ സ്ഥലമെന്നൊക്കെ എഴുതി വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഭാഗ്യത്തിന് അർഷാദ് മലപ്പുറത്തുകാരനല്ല, പാലക്കാട് വട്ടാമ്പിക്കാരനാണ്. അപ്പം ആ സ്ഥലത്തെ പറ്റി എന്നൊക്കെ പറഞ്ഞിരിക്കണം കൃത്യമായിട്ടത് അതിന് റിലവൻ്റ് അല്ലാതെ കൊണ്ട് അത് എടുക്കണമെന്നില്ല. എന്നാൽ പേജിനകത്ത് ഒരു വരി പോലും കണ്ടന്റ് എടുക്കാനില്ലെന്ന് വെച്ചു, പേജിനകത്ത് ഒരു വരി പോലും കണ്ടന്റ് എടുക്കാനില്ല, ഗൂഗിൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനുള്ള സാധ്യത ഈ വെബ്സൈറ്റിനെ പറ്റി വേറെ എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞ ഓപ്പൺ ഡയറക്ടറി പ്രോജക്റ്റ് എന്ന് പറഞ്ഞ സംഗതി പറഞ്ഞില്ലേ, ഓപ്പൺ ഡയറക്ടറി പ്രോജക്റ്റ് എന്ന് പറയുന്ന ഡയറക്ടറിക്കകത്ത് അർഷാദ് .com പറ്റി എന്തെങ്കിലും ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞ കണ്ടീഷൻ, അർഷാദ് .com അർഷാദ് ഒരു മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ പേജിന്റെ കണ്ടന്റുമായിട്ട് അല്ലെങ്കിൽ ടോപ്പിക്കുമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ആ ഡിസ്ക്രിപ്ഷൻ ഒട്ടും ഉചിതമല്ല, ഗൂഗിൾ അതിനെ അവോയ്ഡ് ചെയ്തു. അർഷാദ് .com പേജിനകത്തുള്ള ബോഡി പോർഷനകത്തുള്ള ഏതെങ്കിലും ഒരു കണ്ടന്റ് ചെക്ക് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ആ പേജിനകത്തും ഒരു ശകലം പോലും കണ്ടന്റ് കിട്ടാതിരുന്ന ഗൂഗിൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? അർഷാദ് .com പറ്റി വേറെ ഓപ്പൺ ഡയറക്ടറി പ്രോജക്റ്റിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അർഷാദിനെ പറ്റി ഓപ്പൺ ഡയറക്ടറി പ്രോജക്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് വേറെ ഒരു സംഗതിയാണ്, വേറെ എന്തെങ്കിലും ഒരു ടോപ്പിക്, കാർ സർവീസ് കൊടുക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് അവിടെ കൊടുത്തേക്കുന്നത്. അത് അർഷാദിന്റെ വെബ്സൈറ്റിന്റെ ഭാഗമായിട്ട് എടുക്കാൻ അർഷാദിന് താല്പര്യമില്ല. അർഷാദ് എന്ത് ചെയ്യണം? റോബോട്ട്സ് മെറ്റാ ടാഗ് പേജിനകത്ത് എഴുതിയിട്ട് NODP എന്ന് എഴുതണം. എഴുതുന്ന രീതി മെറ്റാ നെയിം ഈസിക്വൽ ടു റോബോട്ട്സ് സ്പേസ് കണ്ടന്റ് ഈസിക്വൽ ടു NOODP എന്ന് എഴുതി കഴിഞ്ഞാൽ അർഷാദ് .com പറ്റി ഓപ്പൺ ഡയറക്ടറി പ്രോജക്റ്റിനകത്ത് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ഗൂഗിൾ എടുക്കത്തേയില്ല. ക്ലിയർ ആയല്ലോ? ലിവിൻ കൃത്യമായിട്ട് ആൻസർ പറഞ്ഞു, ഇന്നലെ നമ്മൾ പഠിപ്പിച്ചതാണ് NODP എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ തിരിച്ചു വരാം, മെറ്റാ ഡിസ്ക്രിപ്ഷനെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പേജിന്റെ ഹെഡ് സെക്ഷനകത്ത് വരുത്തുന്ന മാറ്റങ്ങളിൽ ടൈറ്റിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഏരിയയാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ. മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതുന്നത് മെറ്റാ നെയിം ഈസ്ഈക്വൽ ടു ഡിസ്ക്രിപ്ഷൻ എന്ന് എഴുതും, അത് ഇൻവെർട്ട് കോമയ്ക്കകത്താണ് എഴുതുന്നത്. സ്പേസ് കഴിഞ്ഞിട്ട് കണ്ടന്റ് ഈസ്ഈക്വൽ ടു നമ്മൾ എന്താണോ നമ്മളെ പേജിനെ പറ്റി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ അതിവിടെ കൊടുക്കും. ഈ ഡിസ്ക്രിപ്ഷനാണ് നമ്മളെ പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ട് കാണിക്കുമ്പോൾ സ്നിപ്പറ്റിനകത്ത് കാണിക്കുക. ഒരു ബേസിക് സ്നിപ്പറ്റിനകത്ത് എന്തൊക്കെ കാണിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ പേജിനെ പറ്റിയുള്ള ടൈറ്റിലും ആ പേജിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷനും URL കാണിക്കും. അത് ലാപ്ടോപ്പിനകത്തോ കമ്പ്യൂട്ടറോ സെർച്ച് ചെയ്യുമ്പോൾ, മൊബൈലിനകത്താണെങ്കിൽ ഫേവ് ഐക്കൺ കൂടെ വെച്ച് കാണിക്കും. അപ്പോൾ നമ്മളെ പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ട് കാണിക്കുമ്പോൾ എങ്ങനെ അതിൻ്റെ ടൈറ്റിൽ കാണിക്കണം, എങ്ങനെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കാണിക്കണം, ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്തിനകത്തുണ്ട്? നമ്മൾ SEO ചെയ്യുന്ന ഓൺ പേജ് ഒപ്റ്റിമൈസേഷനകത്തുണ്ട്.
നമ്മൾ ടൈറ്റിലിന്റെ ഒപ്റ്റിമൈസേഷൻ രീതികളൊക്കെ ഇന്നലെ പഠിച്ചു, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും എങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയൊക്കെ പഠിച്ചു. അതുപോലെ മെറ്റ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഉൾപ്പെടുത്തി ചെയ്യുന്നതാണ് തുടക്കത്തിലുള്ള നിങ്ങളുടെ മെറ്റ ഡിസ്ക്രിപ്ഷൻ രൂപപ്പെടുത്തും. അല്ലെങ്കിൽ ഒരു പേജിനെ ആദ്യമായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ പേജ് ഏത് കീവേഡിന് റാങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ ആ കീവേഡ് ഉൾപ്പെടുത്തി ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സെന്റൻസ് രൂപത്തിൽ എഴുതുക എന്ന് പറയുന്ന സെന്റൻസ് രൂപത്തിൽ എഴുതുക. അവിടെയും ലിമിറ്റേഷൻസ് ഉണ്ട്. എന്താണ് ഒരു പേജിന്റെ മെറ്റ ഡിസ്ക്രിപ്ഷൻ എങ്ങനെ എഴുതും എന്നൊക്കെ ഇന്റർവ്യൂ ചോദിക്കാം കേട്ടോ. ഓൺ പേജിനകത്ത് നമ്മൾ പറയും ഓൺ പേജിൽ എന്തൊക്കെ ചെയ്യാറുണ്ട്, സ്റ്റൈറ്റിൽ ഒപ്റ്റിമൈസ് ചെയ്യാറുണ്ട്, മെറ്റ ഡിസ്ക്രിപ്ഷൻ ഒപ്റ്റിമൈസ് ചെയ്യാറുണ്ട്, റോബോട്ട്സ് മെറ്റ ടാഗ് ആഡ് ചെയ്യാറുണ്ട്, അങ്ങനെ രീതിയിൽ നമ്മൾ പറഞ്ഞു പോകും. അന്നേരമാണ് അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഒരു മെറ്റ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ എത്ര ക്യാരക്ടേഴ്സ് കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയേണ്ട ആൻസർ, ഒരു പേജിനകത്താണ് ഒരു മെറ്റ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതെങ്കിൽ 155 to 160 ക്യാരക്ടേഴ്സ് കൊടുക്കണം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാം. റിപ്പീറ്റ് ചെയ്യാം, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെടുത്ത് മെറ്റ ഡിസ്ക്രിപ്ഷനകത്ത് എത്ര ക്യാരക്ടേഴ്സ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മെറ്റ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ എത്ര ക്യാരക്ടേഴ്സ് കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പേജിന് മെറ്റ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ 155 to 160 ക്യാരക്ടേഴ്സ് കൊടുക്കാം എന്ന് പറയാം. എന്നാൽ ഒരു ബ്ലോഗ് പോസ്റ്റിനോ ഒരു ആർട്ടിക്കിൾ പോസ്റ്റിനോ വേണ്ടി മെറ്റ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണം. റിപ്പീറ്റ് ചെയ്യാം, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ബേസിക് ക്വസ്റ്റ്യനിൽ ഒന്നാണ് മെറ്റ ഡിസ്ക്രിപ്ഷന്റെ ക്യാരക്ടർ ലിമിറ്റേഷൻ. ക്യാരക്ടർ ലിമിറ്റേഷൻ ഓഫ് എ മെറ്റ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 155 to 160 ക്യാരക്ടേഴ്സ് ആണ്. അത് എവിടെ, ഒരു പേജിനാണെങ്കിൽ. എന്നാൽ ഒരു ബ്ലോഗ് പോസ്റ്റോ ആർട്ടിക്കിൾ പോസ്റ്റോ എഴുതുമ്പോൾ നിങ്ങൾ എത്ര എഴുതാൻ പാടുള്ളൂ, 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണം. രണ്ടാമത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒരു മെറ്റ ഡിസ്ക്രിപ്ഷൻ എത്ര ക്യാരക്ടേഴ്സ് കൊടുക്കാം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ഒരു പേജിനാണ് നിങ്ങൾ കൊടുക്കണമെങ്കിൽ 155 to 160 ക്യാരക്ടേഴ്സ് കൊടുക്കാമെന്ന് വ്യക്തമായിട്ട് പറയുക. അതേസമയത്ത് നിങ്ങളൊരു ബ്ലോഗ് പോസ്റ്റിനോ ആർട്ടിക്കിളിനോ ആണ് കൊടുക്കുന്നതെങ്കിൽ 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണം. അതായത് 154, 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണം. അപ്പൊ ചിലപ്പം അവിടെ ഇന്റർവ്യൂ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ചോദിക്കും, എന്താണ് പേജിന് ഇത്രയും കൊടുക്കുന്നതും പോസ്റ്റിന് ഇത്രയും കൊടുക്കുന്നതൊക്കെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഇതാണ്, ഒരു ബ്ലോഗ് പോസ്റ്റ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിനകത്ത് ഇൻഡെക്സ് ചെയ്യുമ്പോൾ, ലിസ്റ്റ് ചെയ്ത് കാണിക്കുമ്പോൾ, അതിൻ്റെ സ്നിപ്പറ്റിനകത്ത് ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്ന സ്ഥലത്ത് തുടക്കത്തിൽ അത് എന്നാണ് പബ്ലിഷ് ചെയ്തെന്നുള്ള ഡേറ്റ് കൂടെ കാണിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിളിനകത്ത് ഒരു ബ്ലോഗ് പോസ്റ്റ് സെർച്ച് റിസൾട്ടിനകത്ത് കാണിക്കുന്നത് കാണിച്ചുതരാം. ഉദാഹരണത്തിന് SEO ടിപ്സ് 2021 ഞാൻ അടിച്ചു. ഓക്കെ, അവിടെ ഇത് ആഡാണെന്ന് നമുക്കറിയാലോ, ഇത് ആഡാണ്. ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിക്കുന്ന ബ്ലോഗ് പോസ്റ്റുകളെ നിങ്ങൾ എടുത്ത്, ഇതൊക്കെ ബ്ലോഗ് പോസ്റ്റുകളാണ്, ബ്ലോഗ് പോസ്റ്റുകൾ കാണിക്കുമ്പോൾ ആ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്നതോടൊപ്പം തന്നെ ഈ പോസ്റ്റ് എന്നാണ് പബ്ലിഷ് ചെയ്ത് വന്നതെന്നുള്ള ഡേറ്റ് കൂടെ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞേ, മെറ്റ ഡിസ്ക്രിപ്ഷൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ എണ്ണം 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഇന്റർവ്യൂ പോകുന്ന സമയത്ത് നിങ്ങളത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒരു പേജിന് അല്ലെങ്കിൽ ഒരു മെറ്റ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ എത്ര ക്യാരക്ടേഴ്സ് കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഒരു പേജിനാണെങ്കിൽ 155 to 160 ക്യാരക്ടേഴ്സ് എന്ന് പറയുക. ഒരു ബ്ലോഗ് പോസ്റ്റ് ആർട്ടിക്കിൾ പോസ്റ്റ് പോലെയുള്ള സമയത്തൊക്കെ ആണെങ്കിലോ 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണമെന്ന് പറയും. അതോടൊപ്പം തന്നെ അവർ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയാം, ഒരു ബ്ലോഗ് പോസ്റ്റോ ആർട്ടിക്കിൾ പോസ്റ്റോ ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിക്കുമ്പോൾ പ്രോബബിളി അത് ലിസ്റ്റ് ചെയ്ത് നടത്ത് ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്നതിൻ്റെ തുടക്കത്തിൽ എന്ത് കാണിക്കും, അത് എന്നാണോ പബ്ലിഷ് ചെയ്ത് ആ ഡേറ്റ് കൂടെ കാണിക്കും. ആ ഡേറ്റ് കാണിക്കുന്ന സ്പേസ് ആണ് നമ്മൾ 155 ആയിട്ട് ലിമിറ്റ് ചെയ്യുന്നത് എന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പം ഒരു മെറ്റ ഡിസ്ക്രിപ്ഷൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ ലിമിറ്റേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയാൻ ഇനി ബാധ്യസ്ഥരാണ്. ഈ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാലും പറയാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള, ഇപ്പം ടൈറ്റിലിൻ്റെ ക്യാരക്ടർ ലിമിറ്റേഷൻ, മെറ്റ ഡിസ്ക്രിപ്ഷൻ്റെ ക്യാരക്ടർ ലിമിറ്റേഷൻ, ഇതൊക്കെ ചോദിക്കുമ്പോൾ പറയാൻ പറ്റാതെയോ പറയുമ്പോൾ നിങ്ങൾക്ക് വിൽക്കുകയോ തപ്പുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെക്കുറിച്ച് നല്ല അവയർനെസ് ഇല്ലാത്ത ആളാണെന്നുള്ള ധാരണയിൽ, ബേസിക് ആയിട്ടുള്ള നോളജ് പോലും നിങ്ങൾക്ക് ഇല്ല എന്നുള്ള രീതിയിൽ വിലയിരുത്തപ്പെടാൻ ഒരു കാരണമാകും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടിയേക്കാവുന്ന ഒരു ജോലി, നമുക്കിത് ചെയ്യാനൊക്കെ അറിയാം, പക്ഷേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആൻസർ കൃത്യമായിട്ട് പറയാൻ പറ്റാതെ പോയാൽ അയ്യോ ഇവനൊന്നും അറിയത്തില്ല എന്നുള്ള ധാരണയിൽ നമ്മൾ ഇന്റർവ്യൂയിൽ ഔട്ടാകാൻ ചാൻസ് ഉണ്ട്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ മെറ്റ ഡിസ്ക്രിപ്ഷൻ്റെ ക്യാരക്ടർ ലിമിറ്റേഷനാണ് നമ്മൾ ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട സംഗതി. അവിടെയും പിക്സൽ വിഡ്ത്ത് എന്നുള്ള സംഗതിയുണ്ട്, പിക്സൽ വിഡ്ത്ത് എന്ന് പറയുന്ന സംഗതിയുണ്ട്. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിന് ഏറ്റവും റിലവൻ്റ് ആവണം നമ്മൾ എഴുതുന്ന മെറ്റ ഡിസ്ക്രിപ്ഷൻ. അത് അട്രാക്റ്റീവ് ഇംപ്രസീവ് ആകേണ്ടത് നമ്മുടെ ആവശ്യമാണ്, കാരണം ഇതാണ് ക്ലിക്ക് ത്രൂ റേറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. എന്താണ് ക്ലിക്ക് ത്രൂ റേറ്റ്, ഹിഷാം പറഞ്ഞു നോക്കി. നമുക്ക് ഗൂഗിൾ സെർച്ചിന് ഇംപ്രഷൻസ് കിട്ടുന്നത്
നമ്മൾക്ക് എത്ര ഇംപ്രഷൻ കിട്ടുന്നു അതിനകത്തു നിന്ന് എത്ര ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു പർട്ടിക്കുലർ കീവേഡ് അടിച്ചപ്പോൾ ടെക്സ്റ്റൈൽസ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് സ്റ്റോർ ഇൻ കൊടുങ്ങല്ലൂർ എന്നടിച്ചപ്പോൾ ശ്രീലക്ഷ്മി ഡോട്ട് കോം ലിസ്റ്റ് ചെയ്ത് കാണിച്ചു. അപ്പോൾ ഒരു ഇംപ്രഷൻ കിട്ടി. അങ്ങനെ എത്ര ആൾക്കാരാണോ ഒരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ സെർച്ച് ചെയ്യുന്നത് അത്രയും നമ്പർ ഓഫ് പ്രാവശ്യം അത് ശ്രീലക്ഷ്മി ഡോട്ട് കോം തന്നെ ഇൻഡെക്സ് ചെയ്തെങ്കിൽ അത്രയും ഇംപ്രഷൻ കിട്ടി. ദാറ്റ്സ് ഇംപ്രഷൻ. അപ്പോൾ ഇംപ്രഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നമ്മൾ ഒരു പർട്ടിക്കുലർ കീവേഡിന് നമ്മൾ വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ ഇംപ്രഷനാണ്. ഒരാൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പേജിൻ്റെ റിസൾട്ടിൽ നമ്മളെ പേജ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ വെബ്സൈറ്റോ നമ്മളെ വെബ് പേജോ ലിസ്റ്റ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ ഒരു ഇംപ്രഷനായി. അങ്ങനെ ഇംപ്രഷൻ എത്രത്തോളം കിട്ടുമ്പോൾ അതിനകത്ത് നിന്ന് എത്ര ക്ലിക്കായിട്ട് കൺവേർട്ട് ആകുന്നു എന്നുള്ളതാണ് സി ടി ആർ റേറ്റ് അഥവാ ക്ലിക്ക് ത്രൂ റേറ്റ്. സി ടി ആർ, സി ടി ആർ സ്റ്റാൻഡ്സ് ഫോർ ക്ലിക്ക് ത്രൂ റേറ്റ്. നമുക്ക് എത്ര ഇംപ്രഷൻ കിട്ടുമ്പോഴാണ് എത്ര ക്ലിക്കായിട്ട് കൺവേർട്ട് ആകുന്നത്. ഒരു മാസത്തിനുള്ളിൽ 1000 ആൾക്കാർ ടെക്സ്റ്റൈൽ സ്റ്റോറിൻ കൊടുങ്ങല്ലൂരിൽ നടിച്ചപ്പോൾ ആ 1000 പ്രാവശ്യവും ശ്രീലക്ഷ്മി ഡോട്ട് കോം സെർച്ച് റിസൾട്ടിൽ കാണിച്ചാൽ 1000 ഇംപ്രഷൻ കിട്ടിക്കഴിഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ 1000 ഇംപ്രഷൻ അച്ചീവ് ചെയ്തു. അതിൽ നിന്ന് എത്ര ക്ലിക്സ് കിട്ടി, എത്ര പേരാണ് വെബ്സൈറ്റിലേക്ക് വിസിറ്റ് ചെയ്തത്, അതാണ് അത് എത്ര ശതമാനമാണ്, ഈ 1000-ത്തിൻ്റെ എത്ര ശതമാനം ആൾക്കാർ ക്ലിക്ക് ചെയ്ത് പോയി എന്നുള്ളതാണ് ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറഞ്ഞ ശതമാനം കണക്ക് പിടിയിട്ടോ. ഓക്കെ, സി ടി ആർ റേറ്റ് ഇൻ്റർനെറ്റ് ചോദിക്കാമെന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇതൊക്കെ പ്രത്യേകം മനഃപ്പാഠമായിട്ട് മനസ്സിലാക്കി പഠിച്ച് പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇൻ്റർവ്യൂ ബോർഡിന് തീരുമാനിക്കാം. ഓക്കെ, ഹീസ് ദി ബെസ്റ്റ് കാൻഡിഡേറ്റ്, ഹി ക്യാൻ ബി പ്ലേസ്ഡ് എന്നുള്ള രീതിയിൽ തീരുമാനിക്കാം. ആൻസർ ഒന്നും ഇതൊക്കെ ആൻസർ ഇതുപോലെ ആൻസർ പോലും പറയാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി പഠിച്ചിട്ട് വരിക എന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആര് പഠിപ്പിച്ചെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. അപ്പം മെറ്റാ ഡിസ്ക്രിപ്ഷനെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പേജിൻ്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ 155-160 ക്യാരക്ടേഴ്സ് കൊടുക്കാം. എന്നിട്ട് ബ്ലോഗ് പോസ്റ്റിനോ ആർട്ടിക്കിളിനോ ഒക്കെ ആണെങ്കിൽ 155-നുള്ളിൽ ലിമിറ്റ് ചെയ്യണം. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോഗ് പോസ്റ്റ് ആർട്ടിക്കിളൊക്കെ ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിക്കുമ്പോൾ ആ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്നതിൻ്റെ തുടക്കത്തിൽ അത് എന്നാണ് പബ്ലിഷ് ചെയ്തെന്നുള്ള ഡേറ്റ് കൂടെ കാണിക്കുക എന്നുള്ളതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ പിക്സൽ വിഡ്ത് ലിമിറ്റേഷനിലേക്ക് പോവാം. ഒരു ടൈറ്റിലിൻ്റെ പിക്സൽ വിഡ്ത് നമ്മൾ എത്ര എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്? ഒരു 512. അതുപോലെ മെറ്റാ ഡിസ്ക്രിപ്ഷനും പിക്സൽ വിഡ്ത് ലിമിറ്റേഷൻ ഉണ്ട്. ക്യാരക്ടർ വെച്ച് നമ്മൾ പഠിക്കുമെങ്കിലും പിക്സൽ വിഡ്ത് ലിമിറ്റേഷൻ അവിടെ ഉണ്ട്. അത് 1024 ആണ്. ഒരു മെറ്റാ ഡിസ്ക്രിപ്ഷൻ്റെ പിക്സൽ വിഡ്ത് ലിമിറ്റേഷൻ എന്ന് പറയുന്നത് 1024 ആണ്. അപ്പോൾ അത് എക്സീഡ് ചെയ്ത് പോകാതെയാണ് നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കേണ്ടത്. ടൈറ്റിലിൻ്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ നമ്മൾ സോറി ടൈറ്റിലിൻ്റെ പിക്സൽ വിഡ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് 512 ആണെങ്കിൽ മെറ്റാ ഡിസ്ക്രിപ്ഷൻ്റെ പിക്സൽ വിഡ്ത് ലിമിറ്റേഷൻ 1024 ആണ്, 1024 ആണ്. അത് കഴിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക് എറേഴ്സോ ഒന്നും ഒരിക്കലും മെറ്റാ ഡിസ്ക്രിപ്ഷനകത്ത് വരാൻ പാടില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഗ്രാമാറ്റിക് എറേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഗൂഗിള് തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്ന ഒരു ഇതിവൃത്തമുണ്ട്, അത് കേട്ടോളെ. ഗൂഗിള് 2011-2011 പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് അവിടെ വന്നിരിക്കുന്ന ഗൂഗിളിൻ്റെ വീഡിയോസ് മിക്കതും എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മിക്കതും ക്വസ്റ്റ്യനെയർ പോലെയാണ് പബ്ലിഷ് ചെയ്യുക. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിന് ആൻസറായിട്ട് ഗൂഗിളിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള അന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നത് മാത്യു കട്ട്സ് എന്ന് പറയുന്ന ആളാണ്. മാറ്റ് കട്ട്സ് എന്ന് പറയുന്ന ഗൂഗിളിൻ്റെ വെസ്റ്റ് പാം ടീം ഹെഡ് ആയിരുന്നു ഈ വീഡിയോ ഒക്കെ പ്രസൻറ്റ് ചെയ്തിരുന്നത്. 2011 പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, ഇത് ക്വസ്റ്റ്യനെയർ പോലെയാണ് ചോദിക്കുക. ഈ ദൂരദർശനിലൊക്കെ എന്താ ക്വസ്റ്റ്യനൊക്കെ അയച്ചു കൊടുക്കുന്ന പ്രതികരണം പരിപാടിയില്ല, അതുപോലത്തെ ഒരു രീതിയിൽ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരാൾ കാലിഫോർണിയയിൽ നിന്ന് ഇന്നയാൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ എറേഴ്സോ വരുന്നുണ്ടെങ്കിൽ അത് ഗൂഗിള് എങ്ങനെയാണ് എടുക്കുക? നമ്മൾ ഗൂഗിൾ നമ്മളെ വെബ് പേജിനെ ഗൂഗിൾ പണിഷ് ചെയ്യുകയോ റാങ്ക് ചെയ്യാതെ അവോയ്ഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യന് മറുപടിയായിട്ട് ആ വീഡിയോയ്ക്കകത്ത് മാറ്റ് കട്ട്സ് പറയുന്നത് നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ എറേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഗൂഗിൾ അതിനെ ഒഴിവാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. യൂസറിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഗൂഗിളിന് യൂസേഴ്സിന് ഒരു ബാഡ് എക്സ്പീരിയൻസ് കൊടുക്കുന്നത് കൊണ്ടാണ് ഗൂഗിൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് വീഡിയോയ്ക്കകത്ത് മാറ്റ് കട്ട്സ് പറയുന്നുണ്ട്. സെയിം വീഡിയോയ്ക്കകത്ത് മാറ്റ് കട്ട്സ് ഒരു ക്വസ്റ്റ്യൻ നമ്മളത് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ ഒരു വെബ്സൈറ്റിനകത്ത് നിന്നൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ വെബ്സൈറ്റ് കൊടുത്തേക്കുന്ന കണ്ടൻസ് ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പം ഹിഷാം ഒരു വെബ്സൈറ്റിനകത്ത് കയറി ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു, നല്ല നല്ല പ്രോഡക്റ്റ് കാണാൻ ഭംഗിയുണ്ട്, വിലയും കുഴപ്പമില്ല, നല്ല വില നല്ല ലാഭത്തിന് കിട്ടുന്നുണ്ട്, പ്രോഡക്റ്റ് നല്ലതാണെന്നൊക്കെ മനസ്സിലാക്കി ഹിഷാം എന്ത് ചെയ്തു, ഇത് പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചു, ആട്ടു കാട്ടു കൊടുത്തു. അന്നേരമാണ് ഹിഷാമിന്റെ ശ്രദ്ധയിൽ അതിനകത്തുള്ള കണ്ടന്റ്സ് ഒക്കെ വരുന്നത്. അപ്പൊ കണ്ടന്റ്സ് വായിച്ചു നോക്കിയപ്പം ഓരോ ലൈനിനകത്തും കുറേ അക്ഷര തെറ്റുകളും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഗ്രാമാറ്റിക് ഉള്ളത്, അതിനകത്ത് തെറ്റിൽ തെറ്റ് കൂടാതെ എഴുതിക്കുന്ന ഒരു സംഗതിയില്ല, എല്ലാം തെറ്റില്ലാണ് എഴുതിക്കണെ. അങ്ങനെ വന്നാൽ നിങ്ങൾ ആ വെബ്സൈറ്റിൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമോ എന്നാണ് മാർക്കറ്റ് ചോദിക്കുന്നത്. ഹിഷാം ആണെങ്കിൽ പർച്ചേസ് ചെയ്യുമോ, ചെയ്യൂല. എന്തുകൊണ്ട് ചെയ്യത്തില്ല, നമുക്ക് ഡൗട്ട് വന്നു, ദൈവമേ എന്തോ ഒരു അക്ഷരം ഒരു വാക്കും ഒരു സ്പെല്ലിംഗ് തെറ്റി ഇല്ലാതെ എഴുതിയിട്ടില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമുക്കൊന്ന് ഇവിടെ നിന്ന് സാധനം വാങ്ങിച്ചു നമുക്ക് പണി കിട്ടിയാലോ, ഒരു നമുക്ക് അയച്ചു തരുന്ന സാധനം ഇതുപോലെ കണ്ടന്റിന്റെ ക്വാളിറ്റി ഇല്ലാത്ത കണക്ക് ക്വാളിറ്റി ഇല്ലാത്ത സാധനം അയച്ചു തന്നാൽ നമ്മളെ കാശ് നഷ്ടപ്പെട്ടു പോകത്തില്ലേ, അങ്ങനൊരു തോന്നലാണ് നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിക്കാത്ത. അതേ ക്വസ്റ്റ്യൻ അയാൾ ചോദിക്കുമ്പോഴത്തേക്ക് എത്രത്തോളം പ്രാധാന്യം ഗൂഗിള് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ഒന്നും ഇല്ലാത്ത കണ്ടന്റിന് പ്രാധാന്യം എത്രത്തോളം കൊടുക്കുന്നെന്ന് മനസ്സിലാക്കുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉള്ള വെബ് പേജുകളെ ഗൂഗിൾ ഉറപ്പായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കും. അവരുടെ അഭിപ്രായത്തിൽ അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റ്സ് ഉള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള കണ്ടന്റ്സ് ഒക്കെ ഒരു യൂസറിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്താ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ് യൂസറിന് കൊടുക്കുക എന്നുള്ളതാണ് അവിടെ പറയപ്പെടുന്ന ഒരു സംഗതി. അപ്പൊ നമ്മൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഒരിക്കലും എവിടെ വരാൻ പാടില്ല, മെറ്റീരിയൽ സെക്ഷനകത്ത് വരാൻ പാടില്ല. ടൈറ്റിൽ പഠിച്ചപ്പോഴും നമ്മൾ പഠിച്ചു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഗ്രാമാറ്റിക് ഒന്നും ടൈറ്റിനകത്ത് വരാൻ പാടില്ല, മെറ്റീരിയൽ സെക്ഷനകത്തും വരാൻ പാടില്ല. കാരണം നമ്മളെ പേജിലേക്ക് എത്താൻ സാധ്യതയുള്ള ആള് നമ്മളെ വെബ് പേജിനെ പറ്റി ആദ്യമേ കാണുന്ന സ്ഥലമാണ് നമ്മളെ സ്നിപ്പറ്റ്. അവിടെ വെച്ച് തന്നെ നമ്മൾ എഴുതിക്കുന്ന ഡിസ്ക്രിപ്ഷൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ എറേഴ്സോ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റി ഒരു ബാഡ് എക്സ്പീരിയൻസ് ഒരു എക്സ്പീരിയൻസ് ആർക്കുണ്ടാകും, യൂസറിന് ഉണ്ടാവുകയും അവർ ക്ലിക്ക് ചെയ്യാതിരിക്കുകയോ നമ്മളെ വെബ് പേജിലേക്ക് വരാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ക്വാളിറ്റി കുറഞ്ഞ ഒരു രീതിയിൽ കാണാം നമ്മളെ വെബ് പേജിന്. സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ഒന്നും വരാൻ പാടില്ല. ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഒരു പ്രാവശ്യം കൊടുക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി മെറ്റാ ഡിസ്ക്രിപ്ഷൻ വരാത്ത സിറ്റുവേഷനിലോ, അല്ലെങ്കിൽ നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷനെ കൊടുത്തില്ല, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തേക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഗൂഗിളിന് സ്വീകാര്യമായില്ല, ഗൂഗിൾ എന്ത് ചെയ്യും, പേജിനകത്തുള്ള കണ്ടന്റ്സ് എടുക്കാനാണ് സാധ്യത. നമ്മളെ പേജിനകത്ത് കിടക്കുന്ന കണ്ടന്റ്സ് എടുക്കാൻ ചാൻസ് കൂടുതൽ, പ്രിഫറബിളി തുടക്കത്തിലുള്ള സെന്റൻസ് ആണ് എടുക്കാൻ ചാൻസ് കൂടുതൽ. ഓക്കെ, നമ്മൾ തിരിച്ചെല്ലാം. ഇനി മെറ്റാ ഡിസ്ക്രിപ്ഷനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ പിക്സൽ വിത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ക്യാരക്ടർ ലിമിറ്റേഷൻ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഒരു പേജിനെ ആദ്യമായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ കീവേഡ് ഉൾപ്പെടുത്തി ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ വീണ്ടും പേജിന്റെ കണ്ടന്റ് ഒക്കെ മോഡിഫൈ ചെയ്യുകയോ എഡിഷൻസ് ഒക്കെ വരുത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെറ്റാ ഡിസ്ക്രിപ്ഷനെ വീണ്ടും ഇംപ്രവൈസ് ചെയ്യാം, മാറ്റി എഴുതാം. പേജ് നിങ്ങൾ സെർച്ച് റിസൾട്ടിനകത്ത് ഇൻഡെക്സ് ചെയ്ത് വന്ന് തുടങ്ങിയാൽ അത്യാവശ്യത്തിന് ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ പൊസിഷനിലൊക്കെ വന്ന് കിടക്കുകയും നിങ്ങൾക്ക് ഒരുപാട് ഇംപ്രഷൻ കിട്ടുന്നുണ്ട്, പക്ഷെ ക്ലിക്സ് വളരെ കുറവാകുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റാ ഡിസ്ക്രിപ്ഷനെ കുറച്ചുകൂടെ മാർക്കറ്റിംഗ് വേയിൽ, കുറച്ചുകൂടെ ഇമ്പ്രസീവ് ആയിട്ടുള്ള രീതിയിൽ ക്ലിക്ക് ത്രൂ റേറ്റ് കൂട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് മാറ്റി എഴുതുന്നത് വളരെ നല്ലതാണ്. ഒരിക്കൽ റിപ്പീറ്റ് ചെയ്യാം, നമ്മൾ പറഞ്ഞു വന്നത് നമ്മളെ വെബ് പേജിനെ നമ്മൾ ഗൂഗിൾ സെർച്ച് റിസൾട്ടിലേക്ക് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ തുടക്കത്തിൽ മെറ്റാ ഡിസ്ക്രിപ്ഷനകത്ത് കീവേഡ് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കീവേഡിന് ഇത് റാങ്ക് ചെയ്ത് വന്നു. കമ്പ്യൂട്ടർ ഷോപ്പ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിന് വേണ്ടി നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തപ്പോൾ ഇതെന്താ ഒരു ഓൺലൈനായിട്ട് കമ്പ്യൂട്ടർ സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പാണെന്ന് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് ആണെന്ന്, ബ്രാൻഡഡ് പി സിസും ലാപ്ടോപ്പും ഒക്കെ കൊടുക്കുന്ന ഫോക്കസ് കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനമാണ് ഇതെന്നൊക്കെ ഡിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്തു. ഈ ഡിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്തേക്കുന്ന ഈ പേജ് ഗൂഗിൾ സെർച്ചസിനകത്ത് കമ്പ്യൂട്ടർ ഷോപ്പിൻ കൊച്ചി എന്നുള്ള കീവേഡിന് റാങ്ക് ചെയ്ത് വന്നു. പക്ഷെ അതൊരു നാലാമത്തെ പൊസിഷനൊക്കെ വരെ വന്നുള്ളൂ. ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഒരു 150 അല്ലെങ്കിൽ 250 ഇംപ്രഷൻ കിട്ടി. ഒരു മാസത്തിനുള്ളിൽ 250 ഇംപ്രഷൻ കമ്പ്യൂട്ടർ ഷോപ്പിൻ കൊച്ചി എന്നുള്ളൊരു കീവേഡിന് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാസത്തിൽ 250 ആൾക്കാർ ഗൂഗിളിൽ കമ്പ്യൂട്ടർ ഷോപ്പിൻ കൊച്ചി എന്ന് അടിച്ചപ്പോഴൊക്കെ നമ്മളെ വെബ് പേജ് ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ കാണിച്ചു എന്നുള്ളതാണ്, ഇംപ്രഷൻ അത്രയും കിട്ടി. പക്ഷെ നമ്മളുടെ ആവറേജ് പൊസിഷൻ ഒരു നാലാമതോ അഞ്ചാമതോ ആയതുകൊണ്ട് നമ്മളെ സി ടി ആർ റേറ്റ് വളരെ കുറവായിരുന്നു. എന്ന് പറഞ്ഞാൽ ക്ലിക്സ് വളരെ കുറച്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സി ടി ആർ റേറ്റ് ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ മാർഗങ്ങൾ അഡോപ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റാ ഡിസ്ക്രിപ്ഷൻ കുറച്ചുകൂടെ മാർക്കറ്റിംഗ് വേയിൽ എഴുതി കാണിക്കാം, പറയാം, എക്സ്പ്ലെയിൻ ചെയ്യാം. ഉദാഹരണത്തിന് നമ്മളെ കമ്പ്യൂട്ടർ ഷോപ്പ് ഡോട്ട് കോമിനകത്ത് എച്ച് പിയുടെ ലാപ്ടോപ്പ് വിൽക്കുന്ന ഒരു പേജാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു ഉദാഹരണമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, എച്ച് പി ലാപ്ടോപ്പ് സ്റ്റോർ ഇൻ കൊച്ചി എന്ന് അടിച്ചപ്പോൾ, അല്ലെങ്കിൽ എച്ച് പി ലാപ്ടോപ്പിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ ഒരാൾ സെർച്ച് ചെയ്തപ്പോൾ, ഇപ്പം അരുണിന് ലാപ്ടോപ്പ് വാങ്ങിക്കണം, ലിബിനൊക്കെ കൂടെ പറഞ്ഞ് എച്ച് പിയുടെ ലാപ്ടോപ്പ് വാങ്ങിക്കുക അതാണ് നല്ലത്, ഇന്ന മോഡൽ വാങ്ങിക്കുക, അങ്ങനെ എന്തോ ഒരു മോഡലൊക്കെ പറഞ്ഞു. അപ്പോൾ ആ മോഡലിന് വേണ്ടി അരുൺ എന്ത് ചെയ്തു, ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അത് സെല്ല് ചെയ്യുന്ന ഷോപ്പിന് വേണ്ടി കൊച്ചിയിലുള്ള.
സെർച്ച് ചെയ്തപ്പോൾ ഇത് നാലാമത്തെ പൊസിഷനിൽ കിടപ്പുണ്ട്. ആദ്യം കിടക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൻ്റെ, ഉദാഹരണത്തിന് ഓക്സിജൻ എന്ന് പറയുന്ന ഷോപ്പിൻ്റെ ഇത് കണ്ടു. രണ്ടാമത് ലുലു മോളിൻ്റെ ഇത് കണ്ടു. അവിടെയൊക്കെ ഉള്ള റിസൾട്ടിനകത്ത് നോക്കിയപ്പോഴൊക്കെ ഓക്കെ ഇതിൻ്റെ വില ഇത്രയാണ്, അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ നാലാമത് കിടക്കുന്ന നമ്മൾ പറയുന്ന ഫോക്കസ് കമ്പ്യൂട്ടേഴ്സിൻ്റെ പേജ് കിടപ്പ്, ആ ഒരു ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. അവിടെ എഴുതിയിരിക്കുകയാണ്, ദീപാവലി പ്രമാണിച്ച് HPയുടെ ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു 500 രൂപ വിലയുള്ള ഒരു മൗസോ അല്ലെങ്കിൽ 500 രൂപ വിലയുള്ള ഒരു പെൻ ഡ്രൈവോ ഹെഡ്സെറ്റോ ഒക്കെ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കരസ്ഥമാക്കാം. അല്ലെങ്കിൽ ഈ ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ആഡ് ഓൺ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. 500 രൂപ വിലയുള്ള മൗസോ, 500 രൂപ വിലയുള്ള ഹെഡ്സെറ്റോ, 500 രൂപ വിലയുള്ള പെൻ ഡ്രൈവോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ പൊസിഷനിലാണ് അല്ലെങ്കിൽ നാലാമത്തെ പൊസിഷനിലാണ് ഇത് കിടക്കുന്നതെങ്കിലും ആ ഡിസ്ക്രിപ്ഷനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മാർക്കറ്റിംഗ് വേ നമുക്ക് എഴുതാം. അപ്പോൾ നമ്മളവിടെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ HPയുടെ ലാപ്ടോപ്പിന് വേണ്ടി അല്ലെങ്കിൽ ലാപ്ടോപ്പ് സ്റ്റോറിന് വേണ്ടി സെർച്ച് ചെയ്ത അരുണിന് ഫസ്റ്റ് റിസൾട്ട് കിട്ടി ഓക്സിജൻ, രണ്ടാമത്തെ റിസൾട്ട് കിട്ടി ലുലു മോളിൻ്റെ റിസൾട്ട്, മൂന്നാമത് വേറൊരു കമ്പ്യൂട്ടർ ഷോപ്പിൻ്റെ അത് കിട്ടി, നാലാമതാണ് ഇത് കിടക്കുന്നതെങ്കിലും അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പം അരുണിൻ്റെ ശ്രദ്ധ അങ്ങോട്ട് വന്നപ്പോൾ അരുൺ എന്ത് ചെയ്തു? ഓക്കെ ഇവിടെ അതിൻ്റെ കൂടെ ഇത്ര രൂപ വിലയുള്ള ഒരു ഒരു പ്രൈസ് ഒരു ഒരു ആഡ് ഓൺ കൂടെ ഉണ്ട്. അപ്പം അരുൺ അവിടെ ക്ലിക്ക് ചെയ്തു. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മെറ്റാ ഡിസിഷനെ മോഡിഫൈ ചെയ്ത് എഴുതാം. പക്ഷെ ഇങ്ങനെ മോഡിഫൈ ചെയ്യുന്നതിന് മുമ്പേ കമ്പനിയുടെ അടുത്തോടെ ഒന്ന് ചോദിക്കണം കേട്ടോ, നിങ്ങൾ SU ചെയ്യുന്ന കമ്പനിയുടെ മുതലാളിയുടെ അടുത്തോടെ ചോദിക്കണം, ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഓഫർ കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു ആഡ് ഓൺ കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ. അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മറ്റൊരു ഡിസിഷൻ എഴുതി വയ്ക്കാം. ഓട്ടോമാറ്റിക് ആയിട്ട് കൂടുതൽ ക്ലിക്സ് ഈ നാലാമത് കിടക്കുന്ന റിസൾട്ടിൽ ക്ലിക്ക് ചെയ്ത് കിട്ടുമ്പോൾ ഇതെന്ത് ചെയ്യും? റാങ്കിങ്ങിൽ ഇമ്പ്രൂവ് ചെയ്യും. ഇത് ഒരു മാർഗം. രണ്ടാമത്തേത് ബേസിക് സ്നിപ്പറ്റ്. ബേസിക് സ്നിപ്പറ്റ് നമ്മൾ പഠിച്ചില്ലേ, അതുപോലെ അഡ്വാൻസ് സ്നിപ്പറ്റുകളുണ്ട്. അഡ്വാൻസ് സ്നിപ്പറ്റിൻ്റെ അകത്ത് എന്തൊക്കെ വരാം? സ്റ്റാർ റേറ്റിംഗ് വരാം. നമ്മളൊരു സ്റ്റാർ റേറ്റിങ്ങിൻ്റെ സ്നിപ്പറ്റ് റെഡിയാക്കി ഒപ്റ്റിമൈസ് ചെയ്ത് സ്റ്റാർ റേറ്റിംഗ് കൂടെ കാണിക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് HPയുടെ ലാപ്ടോപ്പ് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആരുണ്ട്, ആദ്യത്തെ റിസൾട്ട്, രണ്ടാമത്തെ റിസൾട്ട്, മൂന്നാമത്തെ റിസൾട്ട്, പക്ഷെ നാലാമത്തെ റിസൾട്ടിന് അത് എന്തുണ്ട്? സ്റ്റാർ റേറ്റിംഗ്, 5-star റേറ്റിംഗ് കിടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൂടുതൽ ഈ റേറ്റിംഗ് കാണിക്കുന്ന പേജിലേക്ക് വരികയും അയാളുടെ ക്ലിക്ക് അതിനകത്ത് കിട്ടുകയൊക്കെ ചെയ്യാം. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ക്ലിക്സ് അധികം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സെയിൽസോ രജിസ്ട്രേഷനോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇത് മുകളിലോട്ട് കയറി വരും. അപ്പോൾ ക്ലിക്ക് ത്രൂ റേറ്റ് കൂടുന്ന രീതിയിൽ നമ്മൾ മെറ്റാ ഡിസ്ക്രിപ്ഷനെ മോഡിഫൈ ചെയ്ത് എഴുതാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു മാർക്കറ്റിംഗ് വേയിലുള്ള എന്തെങ്കിലും ഓഫറോ റിബേറ്റോ ഡിബേറ്റോ ഡിസ്കൗണ്ടോ ഒക്കെ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്കതിനെ ഇമ്പ്രവൈസ് ചെയ്ത് റാങ്കിങ്ങിൽ ഇമ്പ്രവൈസ് ചെയ്യുന്ന രീതിയിൽ മെറ്റാ ഡിസ്ക്രിപ്ഷനെ മോഡിഫൈ ചെയ്യാം, റീ ഓപ്റ്റിമൈസ് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ടൈറ്റിനെ പറ്റി പഠിച്ചു, മെറ്റാ ഡിസ്ക്രിപ്ഷനെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഉൾപ്പെടുത്തി മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതുന്നതാണ് നല്ലത്. ആ പേജിന് കണ്ടന്റ് എന്താണോ അതിന് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ടത്. സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമാറ്റിക് എറർസ് ഒന്നും വരാൻ പാടില്ല. ഇംപ്രസീവ് ആകണം, അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആകണം. ആ പ്രോഡക്റ്റിനെ പറ്റി അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെബ്സൈറ്റിനെ പറ്റിയോ നമ്മൾ ഓഫർ ചെയ്യുന്ന സർവീസിനെ പറ്റിയോ കൃത്യമായിട്ടുള്ള ഒരു ഇംപ്രസീവ് സ്റ്റേറ്റ്മെൻറ്റ്, രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളായിരിക്കണം മെറ്റാ ഡിസ്ക്രിപ്ഷൻ. പിന്നെന്താ, ക്യാരക്ടർ ലിമിറ്റേഷൻ പറഞ്ഞു. ഫുള്ള് ക്യാപിറ്റലൊന്നും എഴുതാൻ പാടില്ല. എന്തായിരിക്കും? പിക്സൽ എടുത്ത് പെട്ടെന്ന് എക്സീഡ് ചെയ്ത് പോകും. അട്രാക്റ്റീവ് ഉള്ള രീതിയിൽ എഴുതുക. പേജിനകത്തുള്ള കണ്ടന്റ് ആകാം, പ്രത്യേകം എഴുതി വെച്ചോ. നമ്മൾ പേജിനകത്ത് എഴുതിക്കുന്ന സെന്റൻസിനെ അങ്ങനെ തന്നെ കോപ്പി ചെയ്ത് മെറ്റാ ഡിസ്ക്രിപ്ഷനായിട്ട് എഴുതി എന്ന് പറഞ്ഞൊരു പ്രശ്നം വരാൻ പാടില്ല. പക്ഷെ നമ്മളൊരു പേജിന് കൊടുക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ യുണീക്ക് ആയിരിക്കണം, വേറെ പേജിനകത്തൊന്നും വരാൻ പാടില്ല. വേറൊരു വെബ്സൈറ്റിന്റെ എന്തെങ്കിലും കണ്ടന്റ് ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സീരിയസ് ആയിട്ടുള്ള അഫക്റ്റ് ചെയ്യുന്ന ഒരു ഇഷ്യൂ വേറെ ഇല്ല എന്ന് മനസ്സിലാക്കാം. റിപ്പീറ്റ് ചെയ്യാം, നമ്മൾ പേജിന് കൊടുക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ കണ്ടന്റ് ഓരോ പേജിന് കൊടുക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷനും യുണീക്ക് ആയിരിക്കണം. ഒരു പേജിന് കൊടുക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ ആ വെബ്സൈറ്റിനകത്തുള്ള വേറെ പേജിനകത്തോ വേറെ ഏതെങ്കിലും വെബ്സൈറ്റിൻ്റെ പേജിൻ്റെ കണ്ടന്റോ എന്തെങ്കിലും ആയി വരാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നിങ്ങൾ മെറ്റാ ഡിസ്ക്രിപ്ഷൻ്റെ നീളം കുറഞ്ഞു പോയി കഴിഞ്ഞാലോ, നീളം കൂടിപ്പോയി കഴിഞ്ഞാലോ, അതിനകത്ത് ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ ഗൂഗിൾ സെർച്ച് കൺസോളിനകത്ത് കാണിക്കും, എററായിട്ട് കാണിക്കും, HTML ഇമ്പ്രൂവ്മെന്റ്സ് എന്നുള്ള സ്ഥലത്ത് കാണിക്കും. നിങ്ങളെ പേജിന്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഈസ് ഡ്യൂപ്ലിക്കേറ്റ്, ലെങ്ത് കുറഞ്ഞു പോയാൽ കാണിക്കും, ലെങ്ത് കൂടിപ്പോയാൽ കാണിക്കും, ആ പേജിന് റിലവൻ്റ് അല്ലെങ്കിലും കാണിക്കാം. ഉദാഹരണത്തിന് നമ്മൾ ഇട്ടയ്ക്കുന്ന പേജ് കാൽക്കുലേറ്റർ വയ്ക്കുന്ന കണ്ടന്റ് ആണ്, കാൽക്കുലേറ്റർ ആണ് ആ പേജിനകത്തുള്ള കണ്ടന്റ്, പേജിനകത്തുള്ള ടോപ്പിക്. പക്ഷേ പേജിന്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ എഴുതിക്കുന്നത് കാൽക്കുലേറ്ററുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഡിസ്ക്രിപ്ഷനാണ്. അങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
യുണീക്ക് ആയിട്ടുള്ള സെന്റൻസ് ആയിരിക്കണം മെറ്റാ ഡിസ്ക്രിപ്ഷൻസ്. ഒന്നോ രണ്ടോ സെന്റൻസുകൾ ആഡ് ചെയ്യാം. നീളം കൂടിപ്പോയി ഇതേപോലെ കുത്തു കുത്തായിട്ട് കാണിക്കും. കണ്ടോ ഇവിടെ കുത്തു കുത്തായിട്ട് കാണിക്കുന്നുണ്ട്. അതിന്റെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഇവർ കൃത്യമായിട്ടുള്ള മെറ്റാ ഡിസ്ക്രിപ്ഷൻ അല്ല ഇവിടെ എടുത്തേക്കുന്നത്, അത് പേജിന്റെ കണ്ടന്റ് ആണ് എടുത്തേക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാവും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സ്റ്റെപ്സ് ആണ് അതിനകത്ത് എടുത്തേക്കുന്നത്. എടുത്തപ്പോൾ നീളം കൂടിപ്പോയത് കൊണ്ട് കുത്തു കുത്തായിട്ട് വന്നിട്ടുണ്ട്. പിക്സൽ വിഡ്ത്ത് അളന്ന് നോക്കാനായിട്ട് നമുക്ക് മോസിന്റെ ടൂള് ഒരു ടൂൾ ബാർ ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മൾക്ക് സ്ക്രീമിംഗ് ഫ്ലോഗ് എന്ന് പറഞ്ഞ ടൂളുണ്ട്. സ്ക്രീമിംഗ് ഫ്ലോഗ് അത് ആപ്ലിക്കേഷനായിട്ട് നമ്മൾ കമ്പ്യൂട്ടറിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ടൂളാണ്. വെബ്സൈറ്റ് അനാലിസിസ് പഠിപ്പിക്കുമ്പോഴത്തേക്ക് ഞാൻ സ്ക്രീമിംഗ് ഫ്ലോഗിന്റെ ക്ലാസ് സെപ്പറേറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. സ്ക്രീമിംഗ് ഫ്ലോഗിനകത്ത് നമ്മളെ പിക്സൽ വിഡ്ത്ത് ഒക്കെ അറിയാൻ പറ്റും. പിന്നെ മോസിന്റെ ടൂൾ ബാർ ഇൻസ്റ്റാൾ ചെയ്താലും അറിയാൻ പറ്റും. ആ പേജ് എടുക്കുമ്പോൾ മുകളിൽ പിക്സൽ വിഡ്ത്ത് എഴുതി കാണാം. ഓരോ പേജ് എടുക്കുമ്പോഴും അതിന്റെ ടൂൾ ബാർ ഇനേബിൾ ചെയ്തിരിക്കുന്നെങ്കിൽ അവിടെ പിക്സൽ വിഡ്ത്ത് എഴുതിക്കുന്നിടത്ത് മോസ് കൊണ്ട് ചെല്ലുമ്പോൾ ആ പേജിന്റെ ടൈറ്റിലിന്റെ പിക്സൽ വിഡ്ത്ത് എത്രയാണ്, മെറ്റാ ഡിസ്ക്രിപ്ഷന്റെ പിക്സൽ വിഡ്ത്ത് എത്രയാണ് എഴുതി കാണിക്കുന്ന ടൂൾ മോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എക്സ്റ്റേണൽ ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് അറിയാൻ പറ്റും. സിമ്പിൾ ആകണം, യുണീക്ക് ആകണം, ഉറപ്പായിട്ടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇംപ്രസീവ് അട്രാക്റ്റീവ് ഒക്കെ ആകണം എന്ന് പറഞ്ഞാൽ സിമ്പിൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചില്ലെന്നുള്ളൂ. സിമ്പിൾ ആവുന്നതാണ് ഏറ്റവും നല്ലത്. അത് ലോജിക്കലി നിങ്ങൾ മനസ്സിലാക്കാം. ഒരു കടുകട്ടിയായിട്ടുള്ള ഒരു ടൈറ്റിൽ ആൾക്കാർക്ക് വായിച്ചാലൊന്നും മനസ്സിലാകാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ടൈറ്റിലായിട്ട് എഴുതുന്നെങ്കിൽ ആ പരിസരത്ത് പോലും ആൾക്കാർ തിരിഞ്ഞു നോക്കത്തില്ല. അത് നമുക്ക് മനസ്സിലാക്കണം, സിമ്പിൾ ആയിരിക്കണം ഉറപ്പായിട്ടും. ഒരു സംശയം വേണം, നമ്മുടെ പേജിന് റിലവൻ്റ് ആയിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പേജ് ഒന്നിനെ പറ്റിയും ടൈറ്റിൽ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്തത് എഴുതി കൊടുക്കുന്നത് ഒട്ടും ഉചിതമല്ല. ഗൂഗിൾ തന്നെ അതിനെ പാടെ അവഗണിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പേജിന് മെറ്റാ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടില്ലെങ്കിലോ കൊടുത്തിരിക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷനെയോ ഗൂഗിൾ കൺസിഡർ ചെയ്തില്ലെങ്കിലോ ഗൂഗിൾ എന്ത് ചെയ്യും, പേജിനകത്തുള്ള ബോഡി പോർഷനുള്ള കണ്ടന്റ് എടുക്കാനാണ് ചാൻസ്. പ്രിഫറബിളി ഫസ്റ്റ് സെൻറ്റൻസുകൾ എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഒരു സെൻറ്റൻസ് പോലും എടുക്കാനായിട്ട് നമ്മളെ പേജിൻ്റെ ബോഡി പോർഷനകത്ത് ഇല്ലാത്ത അവസരത്തിൽ നമ്മളെ പേജിനെ പറ്റി ഓപ്പൺ ഡയറക്ടറി പ്രോജക്റ്റിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഹൈ ഇതുപോലുള്ള ഹൈ അതോറിറ്റി സൈറ്റുകളിൽ എന്തെങ്കിലും നമ്മളെ പറ്റി ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലോ അത് എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒരു വെബ്സൈറ്റ് നേരത്തെ വേറൊരു ടോപ്പിക്കായിരുന്നു, പിന്നെ ടോപ്പിക്ക് മാറി, അത് പ്രശ്നങ്ങൾ വരാം. ഇനി ഹിഷാം എന്നുള്ള ഒരാൾ എസ് ഇ ഒ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിലും പോപ്പുലറാണ്. എന്നാൽ ഇദ്ദേഹം വേറെ ഏതെങ്കിലും ഏരിയക്കകത്ത് ഒരു നല്ല ഫുട്ബോൾ കളിക്കാരനാണെന്നുള്ള രീതിയിൽ ബി ബി സിക്കകത്ത് പറയുന്നുണ്ട്. ഹിഷാം ഇന്ന സ്ഥലത്തുള്ള ഹിഷാം നല്ല ഫുട്ബോൾ കളിക്കാരനായിട്ട് ബി ബി സിക്കകത്ത് എവിടെയെങ്കിലും മെൻഷൻ വന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഹിഷാം ഡോട്ട് കോമിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഹിഷാം ഹിഷാമിൻ്റെ വെബ്സൈറ്റ് എസ് ഇ ഒ എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ അറിയാനോ എസ് ഇ ഒ ചെയ്ത് കൊടുക്കുന്ന ഒരു ഫ്രീലാൻസ് ആയിട്ട് അറിയാനോ ഒപ്റ്റിമൈസ് ചെയ്തേക്കണമെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ള എന്താ ഒരു വലിയ സൈറ്റിൽ നിന്ന് ബി ബി സി പോലുള്ള വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു സൈറ്റിൽ നിന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത് എസ് ഇ ഒ ആയിട്ടല്ല, ഒരു ഫുട്ബോൾ പ്ലെയർ ആയിട്ടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പം ആ ട്രസ്റ്റ് ഭയങ്കര കൂടുതലാണ്. ഹിഷാമിൻ്റെ വെബ്സൈറ്റിൻ്റെ ഒപ്റ്റിമൈസേഷൻ വളരെ കമ്മിയായിരിക്കും. ഹിഷാമിൻ്റെ വേറെ വെബ്സൈറ്റുകളിലേക്ക് വെബ്സൈറ്റുകളിൽ നിന്ന് എസ് ഇ ഒ എന്നുള്ള രീതിയിലുള്ള ഒരു റെക്കമെൻഡേഷൻ ലിങ്ക് കിട്ടിയില്ലെങ്കിൽ ബി ബി സി നേടിക്കുന്ന റെക്കമെൻഡേഷൻ എന്താ ഫുട്ബോൾ പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ആ ഐഡന്റിറ്റി എടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെയൊക്കെ എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഹിഷാം ഡോട്ട് കോം ഒട്ടും ഓപ്റ്റിമൈസ്ഡ് അല്ലെങ്കിലോ അതിന് റിലവൻ്റ് ആയിട്ടുള്ള കണ്ടൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ലെങ്കിലോ ചിലപ്പം ബി ബി സി പോലുള്ള വലിയ വൻകിട സൈറ്റുകളിൽ നിന്ന് വരുന്ന റെക്കമെൻഡേഷൻ അങ്ങനെ എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിടിയോ ക്ലിയർ ആണോ? ഓക്കെ, തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ പേജിൻ്റെ ഹെഡ് സെക്ഷനകത്തുള്ള ടൈറ്റിലിനെ പറ്റിയും മെറ്റാ ഡിസ്ക്രിപ്ഷനെ പറ്റിയാണ് നമ്മൾ ഇതുവരെ പറഞ്ഞു വരുന്നത്. നമ്മൾ ഇനി നേരെ പേജിൻ്റെ ബോഡി പോർഷനിലുള്ള ഒപ്റ്റിമൈസേഷനിലേക്കാണ് പോണത്. അതിന് മുൻപായിട്ട് അതിനകത്ത് മെറ്റാ ടാഗുകൾ ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ അല്ല, റോബോട്ട്സ് മെറ്റാ ടാഗ് നമ്മൾ ഇന്നലെ പഠിച്ച റോബോട്ട്സ് മെറ്റാ ടാഗ് ആയിട്ട് വരുന്നതാണ്. മെറ്റാ ടാഗുകളുടെ കോമൺ ആയിട്ടുള്ള ഒരു സവിശേഷത നമ്മളെ പേജിനെ ക്രോൾ ചെയ്യുന്ന ബോർഡ്സിന് കൃത്യമായിട്ട് നമ്മളെ വെബ് പേജുകളെ പറ്റി കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുന്നതൊക്കെ മെറ്റാ ടാഗുകളാണ്. മെറ്റാ ഡേറ്റ എന്നുള്ള ഏരിയ തന്നെ ഉണ്ട്. നമ്മൾ ചില ഡിവൈസിലൊക്കെ എടുക്കുന്ന ഫോട്ടോസിൻ്റെ മെറ്റാ ഡേറ്റയ്ക്ക് അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ദിസ് ഫോട്ടോ ഈസ് ടേക്കൺ ബൈ 1+7T എന്നൊക്കെ പറഞ്ഞുള്ള ഡേറ്റ കിടക്കണ്ട. അപ്പോൾ ഈ ഫോട്ടോ ലോകത്ത് എവിടെ കൊണ്ടുപോയി കഴിഞ്ഞാലും ഇത് ഇന്ന മൊബൈലിൽ നിന്നാണ് എടുത്തതെന്നുള്ളത് അറിയാൻ പറ്റും. ആ ഡേറ്റയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് അതിനകത്തുള്ള മെറ്റാ ഡേറ്റകളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വെബ് പേജിനകത്തുള്ള മെറ്റാ ടാഗുകൾ നിങ്ങളുടെ പേജിനെ ക്രോൾ ചെയ്യുന്ന ബോർഡ്സിന് നിങ്ങളുടെ പേജിനെ പറ്റി കൃത്യമായിട്ടുള്ള ഇൻഫോ കൊടുക്കുന്നതായിരിക്കും. ഇത് ഹെഡ് സെക്ഷനകത്ത് വന്നാൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഒരു മെറ്റാ ടാഗിനെ പിടിച്ച് ബോഡി പോർഷനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇൻവാൽഡ് ആകും. ബോഡി പോർഷനിൽ മെറ്റാ ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻവാൽഡ് ആകും. ഹെഡ് സെക്ഷനിൽ തന്നെ കൊടുക്കേണ്ട ടാഗുകളാണ് മെറ്റാ ടാഗുകൾ. നമ്മളെ വെബ് പേജിനെ ക്രോൾ ചെയ്യുന്ന ബോർഡ്സിനും നമ്മളെ പേജിനെ റെൻഡർ ചെയ്യുന്ന ബ്രൗസറിനൊക്കെ നമ്മളെ പേജിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്ന
ടാഗുകൾ കൂടിയാണ് മെറ്റാ ടാഗുകൾ. ബേസിക്കായിട്ടുള്ള മെറ്റാ ടാഗ് നിങ്ങൾ തൽക്കാലം മെറ്റാ ഡിസ്ക്രിപ്ഷൻ ടാഗ്, റോബോട്ട്സ് മെറ്റാ ടാഗ് ഇങ്ങനെയുള്ള സാധനങ്ങൾ പഠിച്ചാൽ മതി. നേരത്തെ ഉപയോഗത്തിലുണ്ടായിരുന്നിട്ട് ഗൂഗിൾ തന്നെ പാടെ അവഗണിച്ച മെറ്റാ ടാഗും ഉണ്ട്. കീവേഡ് മെറ്റാ ടാഗ് എന്ന് പറഞ്ഞ ടാഗ് പണ്ടുണ്ടായിരുന്നു. ഗൂഗിൾ ആദ്യമായിട്ട് സ്റ്റാർട്ടർ ഗൈഡൊക്കെ കൊണ്ടുവരുമ്പോൾ എന്തുണ്ടായിരുന്നു, കീവേഡ് മെറ്റാ ടാഗ് എന്നുള്ള സാധനം ഉപയോഗിച്ചിരുന്നു. എങ്ങനെയാണ് കീവേഡ് മെറ്റാ ടാഗ് എഴുതുക? മെറ്റാ നെയിം ഈസ് ഇക്വൽ ടു കീവേഡ്സ്, സോറി കീവേഡ്സ് സ്പേസ് കണ്ടന്റ് ഈസ് ഇക്വൽ ടു എന്തൊക്കെയാണ് കീവേഡ്. ഉദാഹരണത്തിന് എസ് ഇഒ കമ്പനി കൊച്ചി, എസ് ഇഒ സർവീസസ് കൊച്ചി, ഇങ്ങനെ ഇങ്ങനെ കീവേഡുകൾ കൊടുത്തിട്ട് ആ ടാഗ് ക്ലോസ് ചെയ്യുന്ന രീതിയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഫോക്കസ് ചെയ്യുന്ന കീവേഡ് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡുകളോ അതേ അർത്ഥം വരുന്ന സിനോണിംസ് ഒക്കെ നമുക്ക് കീവേഡുകളായിട്ട് ഉപയോഗിക്കാം. കീവേഡ് മെറ്റാ ടാഗ് എന്ന് പറഞ്ഞ സംഗതി പണ്ട് ഗൂഗിൾ സ്റ്റാർട്ടർ ഗൈഡ് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഇതിനെ ഉപയോഗപ്പെടുത്താനും ഒരുപാട് ആൾക്കാർ ഇതിനെ ദുരുപയോഗപ്പെടുത്താനും തുടങ്ങിയപ്പോൾ ഗൂഗിൾ തന്നെ ഇത് നിർത്തലാക്കി. നിർത്തലാക്കി എന്ന് ഗൂഗിൾ എന്താ ചെയ്യുന്നത് വെച്ചുകഴിഞ്ഞാൽ 2009 ഒരു ഒഫീഷ്യലായിട്ടൊരു ബ്ലോഗ് പബ്ലിഷ് ചെയ്തു. ആ ബ്ലോഗിനകത്ത് ഗൂഗിൾ പറഞ്ഞിട്ടുണ്ട് കീവേഡ് മെറ്റാ ടാഗുകൾ ഗൂഗിളിൻ്റെ റാങ്കിങ്ങിന് വേണ്ടി ഗൂഗിൾ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് ഒഫീഷ്യലി അവർ ഡിക്ലെയർ ചെയ്തു. അതുവരെ ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിച്ചിരുന്നു. അതിനുശേഷവും അതിനെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാരും ഇന്നും ഉപയോഗിച്ചു പോരുന്നു. കീവേഡ് മെറ്റാ ടാഗ് നിർത്തലാക്കിയവർ അറിഞ്ഞുകൂടാതെ ഇപ്പോഴും ഉപയോഗിച്ചു പോകുന്ന എസ്ഇഒമാർ ഒരുപാട് പേരുണ്ട്. കീവേഡ് മെറ്റാ ടാഗ് 2018 യൂട്യൂബിനകത്ത് ഉപയോഗിച്ചിരുന്നു. കീവേഡ് മെറ്റാ ടാഗ് നമ്മൾ യൂട്യൂബിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ടാഗായിട്ട് കൊടുക്കുന്ന സംഗതികൾ ഓട്ടോമാറ്റിക്കായിട്ട് കീവേഡ് മെറ്റാ ടാഗ് ആയി രൂപപ്പെടുന്ന ഒരു രീതിയായിരുന്നു യൂട്യൂബിനകത്ത് ഉണ്ടായിരുന്നത്. 2018 ശേഷം കീവേഡ് മെറ്റാ ടാഗ് ഇപ്പോഴും യൂട്യൂബിനകത്ത് ഇല്ല. നേരത്തെ ഗൂഗിള് 2009 തന്നെ നിർത്തലാക്കിയെങ്കിലും ഒരുപാട് സെർച്ച് എഞ്ചിൻസ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ബാക്കിയുള്ള സെർച്ച് എഞ്ചിനിലൊക്കെ ഇത് കൺസിഡർ ചെയ്യപ്പെടുന്നുണ്ട്. ആൾക്കാർ ഇത് സ്റ്റിൽ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അവെയർ ആയിട്ടുള്ള ആൾക്കാർ, ഗൂഗിൾ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യാറില്ല, ഇപ്പോൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ കീവേഡ് മെറ്റാ ടാഗ് എന്നുള്ള സാധനം ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. അതിങ്ങനെയാണ് ഇരിക്കുക. കീ മെറ്റാ നെയിം ഈസ് ഈക്വൽ ടു കീവേഡ്, കീവേഡ്സ് ഒന്ന് ഇങ്ങോട്ട് കൊമ്മയ്ക്കകത്ത് കൊടുക്കുക. സ്പേസ് കണ്ടന്റ് ഈസ് ഈക്വൽ ടു നമുക്ക് കൊടുക്കാനുള്ള കീവേഡ്. ഇത് എങ്ങനെയാണ് ഗൂഗിൾ നിർത്തലാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ നിർത്തലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ കീവേഡ് മെറ്റാ ടാഗ് ഗൂഗിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ആ സ്റ്റാർട്ടർ ഗൈഡിനകത്ത് കൊണ്ടുവന്നപ്പോൾ വെബ്സൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വെബ് മാസ്റ്റേഴ്സ് ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, അവർ വെബ്സൈറ്റിൻ്റെ കണ്ടന്റ് മെച്ചപ്പെടുത്താനോ ക്വാളിറ്റി ഓഫ് വൈസ് ആക്കാനോ നല്ല ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനോ നല്ല ഇംപ്രവൈസ് ആക്കാനോ അല്ലെങ്കിൽ വളരെ ക്യുക്കായിട്ട് ലോഡിംഗ് ആക്കാനോ ഡിവൈസ് കമ്പാറ്റബിൾ ആക്കാനോ ബ്രൗസർ കമ്പാറ്റബിൾ ആക്കാനോ ഒന്നും നോക്കിയില്ല. അവർ കീവേഡ് മെറ്റാ ടാഗ് ഉണ്ടാക്കും, അവർക്ക് ആവശ്യമുള്ള കീവേഡും ആവശ്യമില്ലാത്ത കീവേഡുകളും ഒക്കെ കുത്തി നിറയ്ക്കാൻ തുടങ്ങി. ഇറ്റ്സ് എ കൈൻഡ് ഓഫ് കീവേഡ് സ്റ്റഫിങ്. കീവേഡ് മെറ്റാ ടാഗ് ഉപയോഗിച്ച് അവർക്ക് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തവരുടെ നിറച്ച് കീവേഡുകളെ കുത്തി നിറയ്ക്കുന്ന പ്രവൃത്തിയും എന്ത് കാറ്റഗറിക്കകത്ത് വരും, കീവേഡ് സ്റ്റഫിങ് എന്ന് പറയുന്ന ബ്ലാക്ക് ഹാറ്റ് എസ്ഇഒക്കകത്ത് വരും. കീവേഡ് സ്റ്റഫിങ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇറ്റ്സ് എ ബ്ലാക്ക് ഹാറ്റ് എസ്ഇഒ ടെക്നിക്. നമ്മുടെ പേജിനകത്ത് നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഒരു പേജ് ഒരു പർട്ടിക്കുലർ കീവേഡിനെ റാങ്ക് ചെയ്യുന്നതിലേക്ക് വേണ്ടി ആ കീവേഡുകളെ പേജിനകത്ത് ഒരുപാട് സ്റ്റഫ് ചെയ്ത് വെക്കുന്ന ആക്ടിവിറ്റി അല്ലേ. കീവേഡ് മെറ്റാ ടാഗുകളിനകത്ത് ഒരുപാട് കീവേഡ് കുത്തി നിറച്ച് സ്റ്റഫ് ചെയ്ത് വെക്കുന്നതും ഇറ്റ്സ് എ പാർട്ട് ഓഫ് ഇറ്റ്സ് എ കൈൻഡ് ഓഫ് കീവേഡ് സ്റ്റഫിങ് ആക്ടിവിറ്റി കംസ് കമ്മിങ് അണ്ടർ ബ്ലാക്ക് ഹാറ്റ് എസ്ഇഒ ടെക്നിക്, എത്തിക്കൽ അല്ലാത്ത പ്രാക്ടീസ്. ഇതൊക്കെ കൊണ്ട് മനസ്സ് മടുത്തപ്പോഴാണ് ഗൂഗിൾ എന്ത് ചെയ്തത്, കീവേഡ് മെറ്റാ ടാഗ് റാങ്ക് ചെയ്യുന്ന ഒരു ഫാക്ടർ അല്ലാണ്ടാക്കി മാറ്റി. ഇനി എപ്പോഴെങ്കിലും നിങ്ങളൊരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്ത് നടക്കുന്ന സമയത്തോ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച തർക്കം വന്നു, നിങ്ങൾ പോയി അവിടുത്തെ സീനിയർ എസ്ഇഒ പറഞ്ഞു ഈ പേജിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ, അപ്പോൾ നിങ്ങൾ ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷനും ബോഡി പോർഷനിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് പേജ് കൊടുത്തു. അപ്പോൾ അയാൾ ചോദിച്ചു എന്താ കീവേഡ് മെറ്റാ ടാഗ് കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അവിടെ ഒരു തർക്കത്തിനിട വരും, നിങ്ങളിത് പഠിച്ചിട്ടുള്ളത് കൊണ്ടോ ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ടോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയുണ്ട്. എന്താ കീവേഡ് മെറ്റാ ടാഗ് ഇപ്പം ഗൂഗിളിൽ റാങ്കിങ്ങിന് ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർ അതിനെക്കുറിച്ച് അവയർ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തർക്കം ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഗൂഗിൾ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ബ്ലോഗ്, ഇത് ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ ബ്ലോഗാണ്. ഇത് 2009 സെപ്റ്റംബർ മാസത്തിൽ ഗൂഗിൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒഫീഷ്യൽ ബ്ലോഗാണ്. സെപ്റ്റംബർ മാസം കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 21 2009 സെപ്റ്റംബർ മാസം 21 ഗൂഗിൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യലി ഇങ്ങനെ ഒരു ബ്ലോഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഗൂഗിൾ ഡസ് നോട്ട് യൂസ് ദി കീവേഡ് മെറ്റാ ടാഗ് ഇൻ വെബ് റാങ്കിങ്. ഇത് ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ ബ്ലോഗാണ്. ഗൂഗിൾ വെബ് മാസ്റ്റർ സെൻറ്റർ എന്ന് പറയുന്ന വെബ് മാസ്റ്റർ സെൻറ്റർ .blogspot.com എന്നായിരുന്നു ഇതിൻ്റെ പഴയ URL. ഈ റീസെൻ്റ് ആയിട്ട് ഗൂഗിൾ ഇതിനെ എല്ലാത്തിനെയും കൂടെ developers.google.com ലേക്ക് മാറ്റി.
ഇതാണ് ഇപ്പോഴത്തെ ഒഫീഷ്യൽ ബ്ലോഗ്. ഇതിനകത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പുതിയ പുതിയ ഗൂഗിൾ വരുത്തുന്ന മാറ്റങ്ങൾ അപ്ഡേഷനൊക്കെ നമുക്ക് അറിയുന്ന സ്ഥലം ഇതുകൂടിയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം. എപ്പോഴെങ്കിലും കീവേഡ് മെറ്റാഡാറ്റയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് കാണിക്കാൻ ആകെ കൂടെ ഉള്ള ഒഫീഷ്യൽ റെക്കോർഡ്. അപ്പം അത് എടുത്തു കാണിച്ചത് ഞാൻ വെറുതെ കൈനിട്ട് പറയുന്നതായിട്ട് നിങ്ങൾ ധരിക്കരുത്. ഗൂഗിൾ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, നൗ ഗൂഗിൾ ഈസ് നോട്ട് കൺസിഡറിങ് കീവേഡ് മെറ്റാറ്റാക് ഫോർ വെബ് റാങ്കിങ്. അത് ഇപ്പോഴും മുതലല്ല, 2009 മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, തിരിച്ചുതരാം. ശരിക്കും ഇത് ഒഫീഷ്യലി ഒരു ഡിക്ലെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് സ്ഥിരം ശരിക്കും ഗൂഗിൾ നിർത്തലാക്കി, അതിനു മുമ്പേ നിർത്തലാക്കി. 2008 ഗൂഗിൾ ഇത് നിർത്തലാക്കി എന്നുള്ളതാണ് വസ്തുത. പക്ഷേ പുറത്തു വിട്ടത് 2009 ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തു. കുറെ വർക്കൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അവരുടെ ഡേറ്റയിലൊക്കെ അപ്ഡേഷൻ ഒക്കെ ചെയ്യാനുണ്ട്. കൃത്യമായിട്ട് 2008 ഇത് നടത്തിയത് ഒക്ടോബർ മാസത്തിലാണ് നടത്തിയത്. 2008 ഒക്ടോബർ മാസത്തിൽ ഇത് നടത്തിയ സമയം എന്ന് പറയുന്നത് ശരിക്കും ആഗോളമാന്ദ്യം, ആദ്യമായിട്ട് സാമ്പത്തിക മാന്ദ്യം ലോകത്ത് ഉണ്ടാവണത് ഈ അടുത്ത കാലത്ത് ഉണ്ടാവണത് ആ സമയത്താണ്. കേട്ടിട്ടുണ്ടാവല്ലോ സാമ്പത്തിക മാന്ദ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, തിരിച്ചുതരാം. ഇതാണ് മാത്യു കട്ട്സ് അഥവാ മാറ്റ് കട്ട്സ്. അപ്പോൾ തിരിച്ചുതരാം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മെറ്റാറ്റാഗുകളെ പറ്റിയാണ്. മെറ്റാഡിസ്ക്രിപ്ഷൻ ടാഗ് പഠിച്ചു. കീവേഡ് മെറ്റാറ്റാഗ് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അവയർനെസ് കിട്ടി. ഇന്നലെ പഠിച്ച റോബോട്ട്സ് മെറ്റാറ്റാഗ് മെറ്റാറ്റാഗുകൾക്ക് ഉദാഹരണമാണ്. ഇത് കൂടാഞ്ഞിട്ട് കന്നം ചിന്ന ഒരുപാട് മെറ്റാറ്റാഗുകളുണ്ട്. തൽക്കാലം നിങ്ങൾ ബേസിക് പഠിക്കുന്നതിൻ്റെ കൂടെ അതൊന്നും ആലോചിച്ച് പുണ്ണാക്കണ്ട. കാനിക്കൽ ടാഗ്, ഓജികളുടെ മെറ്റാറ്റാഗ്, ഓപ്പൺ ഗ്രാഫ് എന്നുള്ള മെറ്റാറ്റാഗ്, നമ്മൾ AMB ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മെറ്റാറ്റാഗുകൾ, അങ്ങനെ ഒരുപാട് മെറ്റാറ്റാഗുകൾ നിലവിലുണ്ട്. തൽക്കാലം നിങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട. ബേസിക് മാത്രം നമ്മൾ പഠിച്ചു പോയാൽ മതി. ബേസിക്കിന് അത് ഇത്രയും പഠിച്ചാൽ മതി. അഡ്വാൻസ് SEO പഠിക്കുമ്പോൾ നമുക്ക് ഓപ്പൺ ഗ്രാഫും കാര്യങ്ങളൊക്കെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മെറ്റാറ്റാഗുകളെ പറ്റി പഠിച്ച് ഹെഡ് സെഷനകത്തുള്ള വർക്ക് ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ബോഡി സെഷനകത്തുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു പേജിൻ്റെ SEO ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അഥവാ ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ബോഡി സെഷനിൽ നമ്മൾ പ്രധാനമായിട്ട് വരുത്തുന്ന മാറ്റങ്ങൾ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ H1 ടാഗുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബോഡി പോർഷനിൽ ഗൂഗിളിന് ഏറ്റവും വിസിബിൾ ആയിരിക്കുന്ന പോർഷൻ ഏതാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ശ്വാസത്തിൽ ഉത്തരം പറയുക H1 ആണ്. ഒരു പേജിൻ്റെ ബോഡി പോർഷനിൽ ഗൂഗിൾ ഏറ്റവും കൂടുതൽ ആ പേജിനെ മനസ്സിലാക്കാൻ വേണ്ടി, ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഏരിയ ഏതാണെന്ന് വെച്ചാൽ H1 ടാഗ് ആണ്. റിപ്പീറ്റ് ചെയ്യാം, ഒരു പേജിൻ്റെ ബോഡി പോർഷനിൽ ഗൂഗിളിന് ഏറ്റവും വിസിബിൾ ആയിരിക്കുന്ന ടെക്സ്റ്റ് ഏരിയയും H1 തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ H1 ആണ് ഏറ്റവും വലുപ്പത്തിൽ കാണിക്കുക. H1 ടാഗുകളിൽ എഴുതിയിരിക്കുന്ന ടെക്സ്റ്റാണ് ഒരു റീഡറിന് അത് ഏറ്റവും വലുപ്പത്തിൽ കാണിക്കും. ഏറ്റവും വലുപ്പത്തിൽ കാണിക്കുന്ന ടെക്സ്റ്റ് ഏരിയയാണ് H1 ടാഗുകൾ. ഓക്കെ, നമുക്ക് തിരിച്ചുതരാം. അപ്പോൾ ഒരു പേജിൻ്റെ ബോഡി പോർഷനിൽ ഏറ്റവും വിസിബിൾ ആയിരിക്കുന്ന ഒരു ഐഡൻറ്റിറ്റി പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ H1 ആണ്. ഏറ്റവും ഗൂഗിളിൻ്റെ ഏറ്റവും ശ്രദ്ധ പോകുന്ന ടെക്സ്റ്റ് ഏരിയയും H1 ആണ്. ഗൂഗിൾ എന്തുകൊണ്ടാണ് H1 കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ടെക്സ്റ്റ് ഏരിയയിൽ ഏറ്റവും വലുപ്പത്തിൽ കാണിക്കുന്നത് H1 ആണ്. ഒരു പേജ് ഓപ്പൺ ആക്കുന്ന ഒരു യൂസറിൻ്റെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പോകാൻ സാധ്യതയുള്ള ടെക്സ്റ്റ് ഏരിയ H1 ആണ്, കാരണം ഏറ്റവും വലുപ്പത്തിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ H1 എഴുതുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അവിടെ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഗ്രാമാറ്റിക് ലോസ് ഒന്നും വരാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പേജ് എടുക്കുമ്പം ഒരാളിൻ്റെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പോകുന്ന ടെക്സ്റ്റ് ഏരിയ ആണ്. അവിടെ പോകുമ്പോൾ തന്നെ അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കിടക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മളെ പറ്റി ആ പേജിനെ പറ്റിയുള്ള ഒരു മോശം അഭിപ്രായം ആ യൂസറിന് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ H1 എഴുതുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഗ്രാമാറ്റിക് ലോസ് ഒന്നും ഒരിക്കലും എഴുതാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ പേജിൻ്റെ കണ്ടന്റിന് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള ഹെഡിങ് ആണ് എഴുതേണ്ടത്. H1 ടാഗ് എന്ന് പറയുമ്പോൾ ഒരു ടോപ്പിക്കിൻ്റെ ക്യാപ്ഷൻ ഹെഡിങ് പോലെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളിവിടെ ഒരു നോട്ടീസ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ നോട്ടീസ് ബോർഡിൻ്റെ ടോപ്പിനകത്ത് ഒരു ഹെഡിങ് എഴുതിയിട്ടുണ്ട്, നോട്ടീസ് ഫോർ SEO സ്റ്റുഡൻസ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് ആ നോട്ടീസ് ബോർഡ് കാണുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട എന്തോ നോട്ടീസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പോണനുമ്പേ വായിച്ചിട്ട് പോകണം. എന്നാൽ അവിടെ നോട്ടീസ് ഫോർ PHP സ്റ്റുഡൻസ് എന്നാണ് എഴുതിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഓക്കെ, PHP സ്റ്റുഡൻസിനുള്ള എന്തോ ഒരു നോട്ടീസ്, അത് നമുക്ക് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇല്ലേ. അപ്പോൾ നമ്മളവിടെ വായിക്കണോ വായിക്കണ്ടേ എന്നുള്ള ഒരു സംഗതിയിലോട്ട് എത്തിക്കാൻ വരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണ് ഒരു പേജിൻ്റെ ക്യാപ്ഷൻ അഥവാ H1. അത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് H1 കാണേണ്ടത്. ഇനി H1 എഴുതുമ്പോൾ ആ പേജിന് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള രീതിയിൽ എഴുതുക. പറ്റുമെങ്കിൽ ഒരു അതിൻ്റെ ഫോക്കസിങ് കീവേഡോ അതിൻ്റെ സിനോനിമോ ഉൾപ്പെടുത്തി ഒരു നല്ല അട്രാക്റ്റീവ് H1 എഴുതുന്നത് വളരെ ഉചിതമാണ്, വളരെ നല്ലതാണ്. നീളം ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല. ഒരു 7-8 വേർഡ്സൊക്കെ H1 ടാഗിനകത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരു 10-12 വേർഡ്സിന് മുകളിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ പേജിനെ മാക്സിമം അത് വൃത്തികേടാക്കും എന്നുള്ളതാണ് അതിനുള്ള സംഗതി, അതിൻ്റെ കാരണം.
ഓക്കെ ഓക്കെ പേജിന്റെ ഏറ്റവും വലുപ്പത്തിൽ കാണിക്കുന്ന ടെക്സ്റ്റ് ആണ്. അത് ഒരുപാട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പേജിന് മാക്സിമം വൃത്തികളാക്കുക, രണ്ടു മൂന്ന് ലൈനൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവത്തില്ല, ഒരു മോശം അഭിപ്രായമായിരിക്കും യൂസറിന് കൊടുക്കുക. ഇനി പേജിന് ഒന്നിൽ കൂടുതൽ എച്ച് ഓൺ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പേജിന് ഒന്നിൽ കൂടുതൽ എച്ച് ഓൺ കൊടുക്കരുത് എന്ന് ഗൂഗിൾ തന്നെ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോയിലൂടെ. കൂടുതൽ എച്ച് ഓണുകൾ കൊടുക്കുമ്പോൾ ഗൂഗിളിന് എന്താ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പേജിനകത്ത് ഒന്നിൽ കൂടുതൽ എച്ച് ഓൺ ടാഗുകൾ കൊടുക്കുകയും അത് പരസ്പര വിരുദ്ധമാവുകയും ചെയ്തു കഴിഞ്ഞാൽ, കോൺട്രാസ്റ്റിംഗ് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങളെ പേജിനെ പറ്റി ഗൂഗിളിന് കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. റിപ്പീറ്റ് ചെയ്യാം, നിങ്ങളൊരു പേജിനെ ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ നടത്തുമ്പോൾ പേജിന്റെ ബോഡി പോർഷനകത്ത് കൊടുക്കുന്ന എച്ച് ഓൺ ടാഗുകൾ ഒന്നിൽ കൂടുതൽ കൊടുക്കുകയും അത് പരസ്പര വിരുദ്ധമാവുകയും ചെയ്തു കഴിഞ്ഞാൽ, പേജിനുള്ളവൻ്റെ ആയിട്ടുള്ള എച്ച് ഓൺ ആണ് നമ്മൾ കൊടുക്കേണ്ടത്, അത് പരസ്പര വിരുദ്ധമാവുന്നതെന്ന് വെച്ചാൽ പേജിന്റെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്നു ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് കൊടുങ്ങല്ലൂർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ടെക്സ്റ്റൈലിനകത്ത് കൊടുക്കേണ്ട കുറെ ഡ്രസ്സും ചുരിദാർ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കൊടുത്തു ഇല്ലേ. കുറെ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എച്ച് ഓൺ വേറെ കൊടുത്തിരിക്കുന്നു, അത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയായിട്ട് ഒരു ബന്ധമില്ലാത്ത എച്ച് ഓൺ. ഗൂഗിൾ ഇതിനെ ക്രോൾ ചെയ്ത് വരുമ്പോൾ ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഒരു ക്യാപ്ഷൻ ഇതിന്റെ പ്രധാനപ്പെട്ട ഇതായിട്ട് എടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇത് കൊടുങ്ങല്ലൂരിലുള്ള ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് എന്നുള്ള സംഗതിയാണ്. ഇനി അതിൻ്റെ താഴെ വരുന്ന എച്ച് ടു എച്ച് ത്രീ ഒക്കെ കൊടുത്തേക്കുന്ന സംഗതിയൊക്കെ നോക്കി, ഓക്കെ, ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, മെൻസ് വെയർ ഉണ്ട്, ഇങ്ങനെ പല സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി. ഇത് താഴെ വന്നപ്പം വീണ്ടും ഒരു ഐഡന്റിറ്റി കാർഡ്. അങ്ങനെ എന്നാൽ അത് ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ആയിട്ട് പരസ്പരം വരുത്താന്ന് വെച്ചോ, കോൺട്രാസ്റ്റിംഗ് ആയെന്ന് വെച്ചോ, വേറെ ഒരു ടോപ്പിക് ആയി പോയെന്ന് വെച്ചോ, ഗൂഗിളിന് അവിടെ കൺഫ്യൂഷൻസ് വരാം. ഇപ്പം ഹിഷാം എൻ്റെ വീടിൻ്റെ സർസാറിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് അയ്യപ്പങ്കാവ് അന്ന് അമ്പലത്തിന് തൊട്ടടുത്തുള്ള റോഡിൽ കൂടെ മുമ്പിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഏഴെട്ട് വീട് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീടാണ്. ഒരു ക്രീം കളർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, ക്രീം ആൻഡ് മെറൂൺ പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്, രണ്ട് നില വീടാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഹിഷാം വീട്ടിലേക്ക് വരുമ്പോൾ കുറേ വീടുകൾ ഇന്നലത്തെ കണ്ടു. എന്നാൽ ഹിഷാമിൻ്റെ അടുത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഹിഷാമിൻ്റെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ സൗപർണിക എന്ന് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ മയിൽപീലി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹിഷാമിന് എന്ത് നോക്കാം, രണ്ടുമൂന്ന് വീട് കണ്ടെങ്കിലും അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എങ്ങനെയല്ലേ എഴുതിക്കണേ, സങ്കീർത്തന എന്നുള്ള വീട് കണ്ടു, പ്രവീണ എന്നുള്ള വീട് കണ്ടു. അപ്പോൾ ഇതൊന്നും സാറിൻ്റെ വീടല്ല, കാരണം അങ്ങനെയല്ല സാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മയിൽപീലി എന്ന വീട് കണ്ടു. ഹിഷാം ഗേറ്റ് തുറന്ന് അകത്ത് കയറി വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ രണ്ട് വാതിൽ, രണ്ട് വാതിലിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് പേര് എഴുതിക്കുന്നു, ഒന്ന് സൗപർണിക എന്ന് എഴുതിക്കുന്നു, ഒന്ന് സൗഭാഗ്യം എന്ന് എഴുതിക്കുന്നു. ഹിഷാമിന് ഇതിൽ ഏത് ഡോറാണ് സാറിന് എന്നുള്ളത് കൺഫ്യൂഷൻ തോന്നാറില്ലേ. അപ്പോൾ അവിടെ കോളിംഗ് ബെല്ലടിച്ച് ആളിനെ വരുത്തി ബ്രഹ്മ സാറിൻ്റെ വീടിൽ നിന്ന് ചോദിച്ചാൽ മാത്രമേ ഇതാവത്തുള്ളൂ. അതുപോലെ ഒരു പേജിനെ ക്രോൾ ചെയ്യുന്ന ബോർഡ്സിന് തുടക്കത്തിൽ ഒരു ഹെഡിങ് എഴുതിക്കുന്നു, അവിടെ എന്താണെന്ന് പറഞ്ഞിരിക്കുന്നു, ടെക്സ്റ്റൈൽ ആണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കണ്ടൻസ് കുറേ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എച്ച് ഓൺ കൊടുത്തേക്കുന്നു, വീണ്ടും ഒരു ഹെഡ്ലൈൻ കൊടുത്തേക്കുന്നു എച്ച് ഓൺ. അത് മറ്റേത് പറ്റി പരസ്പരം എഴുത്തായി കഴിഞ്ഞാൽ ഗൂഗിളിന് ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. കൺഫ്യൂഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹിഷാമിനെ പോലെ കോളിംഗ് ബെല്ലടിച്ച് ആൾ വരുത്തി ഇത് ഇന്ന ആളിൻ്റെ വീടാണെന്ന് ചോദിക്കണമെന്നില്ല, അതിന് വെയിറ്റ് ചെയ്യണമെന്നില്ല. ഗൂഗിൾ ഞൊടിയടയിൽ ഇതിനെ ക്രോൾ ചെയ്ത് ക്യാച്ച് ചെയ്താൽ പോകുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക, കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു പേജിനെ ഗൂഗിൾ ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്നാപ്ഷോട്ട് എടുത്ത് ടെമ്പററി ആയിട്ടുള്ള ഒരു ഡാറ്റാ ബേസിനകത്ത് സേവ് ചെയ്ത് വയ്ക്കും. അതിന് പറയുന്ന പേരാണ് സാൻഡ്ബോക്സ്. സാൻഡ്ബോക്സ് ഗൂഗിൾ ഡേറ്റകൾ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള പേജുകളെ സേവ് ചെയ്ത് വയ്ക്കുന്ന ടെമ്പററി ഡാറ്റാ ബേസിന് പറയുന്ന പേരാണ് സാൻഡ്ബോക്സ്. ഗൂഗിളിനകത്തുള്ള സാൻഡ്ബോക്സിന്റെ പ്രത്യേകത ഇത് ടെമ്പററി ആയിട്ടുള്ള ഡേറ്റ സേവ് ചെയ്ത് വയ്ക്കുന്ന സ്ഥലമാണ് സാൻഡ്ബോക്സ്. എസ് സിഒ പഠിക്കുന്ന സമയത്ത് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള പേജുകൾ സേവ് ചെയ്ത് വയ്ക്കുന്ന സ്ഥലമാണ് സാൻഡ്ബോക്സ്. ഒരു പേജിനെ ഗൂഗിൾ ക്രോൾ ചെയ്യുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഡേറ്റകളാണ് അതിനകത്ത് കൊടുത്തേക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഗൂഗിൾ അതിനെ ക്രോൾ ചെയ്ത് സേവ് ചെയ്ത് വയ്ക്കുന്നത് ടെമ്പററി ഡേറ്റാ ബേസ് ആയിട്ടുള്ള സാൻഡ്ബോക്സിനകത്തായി പോയാൽ നമ്മളെ പേജിൻ്റെ റാങ്കിങ് പെർഫോമൻസ് വളരെ മോശമായിരിക്കും. ഉദാഹരണത്തിന് ഒരു പേജിനെ ഗൂഗിൾ ക്രോൾ ചെയ്തു, യു ആർ എൽ ക്രോൾ ചെയ്തപ്പോൾ ഒരു ഹിൻഡ് കിട്ടി, ടൈറ്റിൽ ക്രോൾ ചെയ്തപ്പം അതുമായിട്ട് ഒരു ബന്ധമില്ല, മെറ്റാ ഡിസ്ക്രിപ്ഷൻ ക്രോൾ ചെയ്തപ്പോഴോ ടൈറ്റിലും യു ആറിലും ആയിട്ട് ഒരിക്കലും ബന്ധിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ എത്തിക്കുന്നത്. ഈ മൂന്നാല് സംഗതി കഴിഞ്ഞിട്ട് ബോഡിയിലോട്ട് വന്നപ്പോഴോ അതുമായിട്ട് ഒന്നും മാച്ച് ആവുന്നില്ല, എല്ലാം പരസ്പരം എടുത്തു. അപ്പോൾ ഗൂഗിളിന് ഫുൾ കൺഫ്യൂഷനായി കഴിഞ്ഞാൽ ഗൂഗിൾ ഇതിൻ്റെ സ്നാപ്ഷോട്ട് എടുത്ത് സേവ് ചെയ്യുന്ന സ്ഥലം ടെമ്പററി ഡേറ്റാ ബേസിലുള്ള ആയിട്ടുള്ള സാൻഡ്ബോക്സിനകത്തായി പോയാൽ നമ്മുടെ പേജിൻ്റെ റാങ്കിങ് ഒരിടത്തും എത്തുകയില്ല. ഇത് ക്യാച്ച് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാച്ച് ചെയ്യും. സാൻഡ്ബോക്സിനകത്ത് വരുന്ന പേജുകൾ ലിസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ലിസ്റ്റ് ചെയ്യും, എവിടെയെങ്കിലും ഇടത്ത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ഒരു എട്ടാമത്തെ ഒമ്പതാമത്തെ പേജിനകത്ത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും.
നമ്മൾ എന്തൊക്കെ വെബ്സൈറ്റിനകത്ത് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാലും ഓഫ് പേജ് ചെയ്ത് കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇത് റാങ്ക് ചെയ്ത് വരത്തില്ല. ഇത് അങ്ങോട്ടും പോലും ഇങ്ങോട്ടും പോലും അവിടെ കിടക്കും. സാൻഡ് ബോക്സ് ഇപ്പൊ ടെമ്പററി ആയിട്ടുള്ള നിങ്ങൾക്ക് ഇന്റർനെറ്റ് ചോദിക്കാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്, വാട്ട് ഇസ് മീൻ ബൈ സാൻഡ് ബോക്സ് ഇൻ എസ്ഇഒ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൂഗിളിനകത്ത് ടെമ്പററി ആയിട്ടുള്ള ഡേറ്റാ ബേസുകൾ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള പേജുകളെ, സംശയകരമായിട്ടുള്ള പേജുകളെ സേവ് ചെയ്ത് വെക്കുന്ന ടെമ്പററി ഡേറ്റാ ബേസ് എന്ന് പറയുന്ന പേരാണ് സാൻഡ് ബോക്സ്. സംശയകരം എന്ന് പറഞ്ഞാൽ എന്താ, ക്രോൾ ചെയ്തിട്ട് ഗൂഗിളിന് കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. കൃത്യമായിട്ടൊരു ധാരണ ആ പേജിനെ പറ്റി മനസ്സിലാകും. നമുക്കറിയാം നമ്മുടെ പേജിനെ എസ്ഇഒ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈസി ആയിട്ട് ഗൂഗിളിന് ക്രോൾ ചെയ്ത് ഈസി ആയിട്ട് ഗൂഗിളിന് മനസ്സിലാക്കാൻ പാകത്തിന് നമ്മൾ എന്താ ചെയ്യണത്, ഒരു ഹെൽപ്പാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് പകരം നമ്മളെ പേജിനെ ഒപ്റ്റിമൈസ് ചെയ്ത് കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്നതായാൽ നമ്മുടെ സ്ഥാനം സാൻഡ് ബോക്സ് എന്ന് പറയുന്ന ടെമ്പററി ഡേറ്റാ ബേസിനകത്ത് ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ റാങ്കിങ് ഒരു വിധത്തിലും നമ്മൾ റാങ്ക് ചെയ്ത് വരത്തില്ല. അപ്പം സാൻഡ് ബോക്സ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പം നമ്മൾ എച്ച് വൺ ടാഗ് എഴുതുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള രീതിയിലൊന്നും വരാൻ പാടില്ല. പേജിന് റിലവൻ്റ് ആയിട്ടുള്ള ഒരു എച്ച് വൺ കൊടുക്കുന്നതാണ് നല്ലത്. ഗൂഗിള് ഒഫീഷ്യലി അവർ തന്നെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്ത് അതിനകത്ത് പറയുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ എച്ച് വൺ വരുന്ന ടാഗുകൾ ഗൂഗിളിന് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേജിനകത്ത് ഒരു എച്ച് വൺ ടാഗ് കൊടുക്കുന്നതാണ് ഉചിതമെന്ന് പറയുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ എച്ച് വൺ ടാഗ് കൊടുക്കാതിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊടുക്കാതിരിക്കണം, കൊടുക്കരുത്, ഒരെണ്ണേ കൊടുക്കാം, ഒരു എച്ച് വൺ ടാഗേ കൊടുക്കാൻ പാടുള്ളൂ. ഇനി ബോഡി പോർഷനകത്തുള്ള ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എച്ച് വൺ കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വിസിബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ എച്ച് വൺ കഴിഞ്ഞാൽ തൊട്ടടുത്ത് വിസിബിൾ ആയിരിക്കുന്ന പോർഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എച്ച് ടു ആണ്. എച്ച് ടു ടാഗാണ് ടെക്സ്റ്റ് ഏരിയക്കകത്ത് രണ്ടാം സ്ഥാനത്ത് സൈസ് നിൽക്കുന്നത്. എച്ച് ടുവും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കുന്നതാണ് നല്ലത്. എന്താ അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എസ് സിഒ ടൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടും അത് എടുക്കാതിരിക്കുകയോ, നമ്മൾ എസ് സിഒ ടൈറ്റിൽ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എച്ച് വൺ കൊടുക്കും, എച്ച് വൺ എടുക്കും. എച്ച് വൺ എടുക്കാൻ അതിനകത്ത് എച്ച് വൺ ഇല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ എടുക്കാൻ സാധ്യതയുള്ള സാധനമാണ് എച്ച് ടു. സ്നിപ്പറ്റിനകത്ത് കാണിക്കാൻ സാധ്യതയുള്ള സംഗതിയാണ് എച്ച് ടു. അതുകൊണ്ടാണ് ഒരെണ്ണം കൊടുക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളുടെ പേജ് ഒരു ടോപ്പിക്കിന് പറ്റിയുള്ള ഒരു ലാൻഡിംഗ് പേജ് ആണെന്ന് വെച്ചാൽ, വാച്ച് വെക്കുന്ന ഒരു ലാൻഡിംഗ് പേജ്, അല്ലെങ്കിൽ കാൽക്കുലേറ്റർ വയ്ക്കുന്ന ഒരു ലാൻഡിംഗ് പേജ്, ടെക്സ്റ്റൈൽസ് ഐറ്റംസ് വിൽക്കുന്ന ഒരു ലാൻഡിംഗ് പേജ്, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ വരുന്ന ഒരു സബ് പേജ്, ചുരിദാർ മെറ്റീരിയൽസ് മാത്രം വിൽക്കുന്ന ഷിഫോൺ ചുരിദാർ മെറ്റീരിയൽ മാത്രം വിൽക്കുന്ന ഒരു ഇത്, അല്ലെങ്കിൽ ഫിസ് വാച്ചസ് മാത്രം വിൽക്കുന്ന ഒരു ലാൻഡിംഗ് പേജ്, അതിനകത്ത് ആ പ്രോഡക്റ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ചെയ്യുന്ന ഒരു ലാൻഡിംഗ് പേജിനകത്ത് നിങ്ങൾ ഒരു എച്ച് വണ്ണും ഒരു എച്ച് ടുവും ഉപയോഗിക്കണം തന്നെയാണ് നല്ലത്. എന്നാൽ ഒരു ആർട്ടിക്കിളൊക്കെ പോലെ എഴുതുന്ന ഒരുപാട് ഒരു ഒരു മെയിൻ ആർട്ടിക്കിളിനെ നിങ്ങൾ നന്നായിട്ട് വിശദീകരിച്ച് ചെയ്തിട്ടുണ്ട്, അത് രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, രണ്ട് രണ്ട് ടോപ്പിക്കായിട്ട് സബ് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ രണ്ട് എച്ച് ടു ഉപയോഗിക്കുന്നതിനകത്ത് തെറ്റില്ല. ഉദാഹരണം പറയാം, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷനെ പറ്റി നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു ആർട്ടിക്കിൾ, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്താണെന്നൊക്കെ പറയുന്ന ഒരു ആർട്ടിക്കിൾ, ആ ആർട്ടിക്കിളിനകത്ത് മെയിൻ ഹെഡിങ് അഥവാ എച്ച് വൺ എന്താണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്നുള്ളതെ പറ്റി, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്നുള്ള കീവേഡ് ഉൾപ്പെടുത്തി നമ്മൾ രൂപപ്പെടുത്തി. ഒരു എച്ച് വൺ റെഡിയാണ്, ഒരു എച്ച് വണ്ണേ ഉപയോഗിക്കുന്നുള്ളൂ, ഒരു എച്ച് വണ്ണേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ആ പേജിനകത്ത് ഈ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ പ്രാക്ടീസിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഓൺ പേജ് എന്നും ഓഫ് പേജ് എന്നും. ഓക്കെ, അപ്പോൾ ഓൺ പേജ് എസ് സിഒ ഒപ്റ്റിമൈസേഷൻ എന്നുള്ള ഒരു സംഗതി എച്ച് ടു കൊടുത്തു, എന്നിട്ട് അതിൻ്റെ താഴെ ടൈറ്റിൽ ഒപ്റ്റിമൈസേഷൻ, മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഒപ്റ്റിമൈസേഷൻ, എച്ച് വൺ ഒപ്റ്റിമൈസേഷൻ, കണ്ടന്റ് ഒപ്റ്റിമൈസേഷൻ, ഇമേജ് ഒപ്റ്റിമൈസേഷൻ, ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ, കീവേഡ് ഒപ്റ്റിമൈസേഷൻ, ഇങ്ങനെ കുറേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കുറേ സബ് ഹെഡിങ്ങുകൾ കൊടുത്തു. ഇതെല്ലാം വിശദീകരിച്ച് കഴിഞ്ഞിട്ട് അടുത്ത് രണ്ടാമത്തെ ടോപ്പിക് തുടങ്ങിയാണ് എന്താ, ഓഫ് പേജ് ഒപ്റ്റിമൈസേഷൻ. അങ്ങനെ ഒരു ആർട്ടിക്കിൾ വലിയ രണ്ട് മൂന്ന് ടോപ്പിക്കുകളായിട്ട് നമ്മൾ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ രണ്ട് എച്ച് ടു കൊടുക്കുന്നതിനകത്ത് തെറ്റില്ല. മനസ്സിലായോ, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന മെയിൻ ടോപ്പിക്കിന് നിങ്ങൾ എച്ച് വൺ കൊടുത്തു, ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ എന്നുള്ളത് നിങ്ങൾ എച്ച് ടുവിനകത്ത് കൊടുത്തു, എന്നിട്ട് ഓൺ പേജിന് വരുന്ന കണ്ടൻസിനെയൊക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്തു. ഇനി ഓഫ് പേജ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഇതിന് നിങ്ങൾ എന്ത് കൊടുത്തു, രണ്ടാമത്തൊരു എച്ച് ടു കൊടുത്തു. അവിടെ രണ്ട് എച്ച് ടു കൊടുക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. അപ്പം ഒരുപാട് കണ്ടന്റ് ഉള്ള ഒരു വലിയ ആർട്ടിക്കിളിനെ രണ്ടായിട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കൊടുക്കാം, രണ്ട് എച്ച് ടു കൊടുക്കാം. അല്ലാതെ ഒരു ലാൻഡിംഗ് പേജ് ഒരു കാഷ്യോ ഒരു കാൽക്കുലേറ്ററിനെ പറ്റിയുള്ള സംഭവമോ, അല്ലെങ്കിൽ ഒരു ഷിഫോൺ ചുരിദാർ മെറ്റീരിയലിനെ പറ്റിയുള്ള ഒരു ലാൻഡിംഗ് പേജിനകത്ത് ഒന്നിൽ കൂടുതൽ എച്ച് വണ്ണോ ഒന്നിൽ കൂടുതൽ എച്ച് ടു കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ക്ലിയർ ആയോ? ഓക്കെ, തിരിച്ചുതരാം. അപ്പൊ നമ്മൾ ബോഡി പോർഷനകത്തുള്ള എച്ച് വൺ ടാഗ് കൊടുക്കുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും വരാൻ പാടില്ല. ഫോക്കസ് ഇൻ ദ കീവേർഡോ അതിന്റെ സിനോനിമോ, എന്താ സിനോനിം, അതേ അർത്ഥം വരുന്ന വേറെ വാക്കിനെയാണ് സിനോമിനം എന്ന് പറയാം. ഒരു നമ്മളൊരു കീവേഡ് നമുക്ക് തന്നെ കീവേഡ് കൂടുതൽ പ്രാവശ്യം ഉപയോഗിക്കാൻ താല്പര്യമൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കീവേഡ് തന്നെ ഉപയോഗിക്കണമെന്നില്ല, അതിന്റെ അതേ അർത്ഥം വരുന്ന വേറെ വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാലും ആർക്ക് മനസ്സിലാകും,
ഗൂഗിളിന് മനസ്സിലാവും സിനോണിംസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ബോഡി പോർഷനകത്തുള്ള എച്ച് വൺ എച്ച് ടു എച്ച് ത്രീ ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഒക്കെ ഉപയോഗിക്കാം, ഒരു പേജിനകത്ത് രണ്ടോ മൂന്നോ നാലോ എച്ച് ത്രീ എന്നും ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എച്ച് വണ്ണിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം എച്ച് ടുവിന് ഒരിക്കലും കിട്ടാറില്ല. അതേപോലെ എച്ച് ടു എച്ച് വണ്ണിനോ എച്ച് ടുവിനോ കൊടുക്കുന്ന അതേ പ്രാധാന്യം ഒരിക്കലും എച്ച് ത്രീക്ക് കിട്ടാറില്ല. പക്ഷെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ ടോപ്പിക് ഇല്ലേ, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷനെ പറ്റി പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന കീവേഡിനും അത് ലിസ്റ്റ് ചെയ്യാൻ എലിജിബിൾ ആകും. ഓൺ ആരെങ്കിലും ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും അത് എച്ച് ടുവിൽ കൊടുത്തിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി വിശദമായി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ആർട്ടിക്കിൾ ആണെന്നുണ്ടെങ്കിൽ അത് ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. സെയിം ടൈമിൽ ഓഫ് പേജ് ഒപ്റ്റിമൈസേഷൻ എന്തിനെഴുതിയിട്ടുണ്ട്, എച്ച് ടുവിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഓഫ് പേജ് എസ് സിഒ ഒപ്റ്റിമൈസേഷൻ എന്താണെന്ന് ചോദിക്കുന്ന സെർച്ച് ചെയ്യുന്ന ഒരാളിനും ഈ ആർട്ടിക്കിൾ ലിസ്റ്റ് ചെയ്യാം. പിടിയോ? അപ്പം നിങ്ങൾക്ക് തന്നെ ഒരു ഒരു പർട്ടിക്കുലർ കീവേഡിന് വേണ്ടി നിങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഒരു പേജ് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു കീവേഡിനെ റാങ്ക് ചെയ്യാനൊക്കെ എച്ച് ടു എച്ച് ത്രീ ഒക്കെ സംഗതികൾ ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണത്തിന് എസ് സിഒ കമ്പനി എന്നുള്ള ഒരു കീവേഡിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഒരു പേജ് എസ് സിഒ കമ്പനി കൊച്ചി, ഇതാണ് നിങ്ങളെ ഫോക്കസിംഗ് കീവേഡ് എന്ന് വെച്ചാൽ. ഇതേ പേജിനകത്ത് തന്നെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകളെ പറ്റി പറയുന്നുണ്ട്, എന്തൊക്കെ എസ് സിഒ സർവീസാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ നിൽക്കുകയാണെങ്കിൽ എസ് സിഒ സർവീസസ് പ്രൊവൈഡഡ് ബൈ ഇന്ന കമ്പനി എന്നുള്ള രീതിയിൽ അവിടെ കൊടുക്കാം. എസ് സിഒ കമ്പനി എന്നുള്ള കീവേഡിന് റാങ്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതേ പേജിനെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു എച്ച് ടുവിനകത്ത് എസ് സിഒ സർവീസുകളെ പറ്റി പറഞ്ഞുകൊണ്ട് എസ് സിഒ സർവീസ് എന്നുള്ള കീവേഡിനും റാങ്ക് ചെയ്യിക്കാം. പിടിയോ? ഇനി എച്ച് വൺ എച്ച് ടു എച്ച് ത്രീ പോലെ പ്രധാനപ്പെട്ട മെറ്റാ സോറി പ്രധാനപ്പെട്ട ഹെഡ്ലൈനുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റിനെ പറ്റി നമ്മൾ പഠിക്കേണ്ട പല കാര്യങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോണത്. കണ്ടന്റ് ഒപ്റ്റിമൈസേഷൻ, നിങ്ങളുടെ പേജിന്റെ കണ്ടന്റ് ഏറ്റവും സിമ്പിളായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക, സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പേജിന്റെ കണ്ടന്റിനെ ഗൂഗിൾ ക്രോൾ ചെയ്യുമ്പോൾ അതിന്റെ റീഡിംഗ് ഈസിനെസ് എന്ന് പറയുന്ന സംഗതി ഗൂഗിൾ ചെക്ക് ചെയ്യാറുണ്ട്. എത്രത്തോളം ഈസി ആയിട്ട് അത് റീഡ് ചെയ്യാൻ ഒരു യൂസറിന് പറ്റും എന്നുള്ളതാണ് ഗൂഗിൾ കണക്കാക്കപ്പെടുക. റിപ്പീറ്റ് ചെയ്യാം, ഒരു പേജിന്റെ കണ്ടന്റ് നിങ്ങൾ എഴുതുമ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ കണ്ടന്റിന് നിങ്ങൾക്ക് കിട്ടേണ്ട ഫുൾ മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റും. നിങ്ങളെ പേജിന്റെ കണ്ടന്റ് മാക്സിമം സിമ്പിളാക്കി എഴുതാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ പേജിന്റെ റീഡിംഗ് ഈസിനെസ് സ്കോർ ഗൂഗിൾ നോക്കും. അതെന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങളെ പേജിലേക്ക് വരുന്ന ഒരു ഒരു യൂസറിന് എത്രത്തോളം ഈസി ആയിട്ട് നിങ്ങളെ പേജിന്റെ കണ്ടന്റിന് റീഡ് ചെയ്ത് മനസ്സിലാക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ് കണക്കാക്കുക. കൂടുതൽ ഇൻഡയറക്റ്റ് സ്പീച്ചിലൊക്കെ നിങ്ങൾ കണ്ടന്റ് എഴുതി ഒരുപാട് നീളം കൂടിയ സെന്റൻസ് ഉപയോഗിക്കണമെന്നും ഗൂഗിളിന് ഇഷ്ടപ്പെടത്തില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എഴുതിക്കുന്ന ഒരു പേജിന്റെ കണ്ടന്റിനകത്ത് നീളം കൂടിയ സെന്റൻസുകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ആ നീളം കൂടിയ സെന്റൻസുകൾ വായിക്കുന്ന ഒരു യൂസറിന് അത് വായിച്ച് മനസ്സിലാക്കാൻ സാധ്യത വളരെ കുറവാണെന്നുള്ള ധാരണയിൽ കണ്ടന്റിന് നിങ്ങൾക്ക് കിട്ടേണ്ട പോയിന്റ്സ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടന്റ് റിച്ച്നെസ് കൊണ്ട് അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് എഴുതിക്കുന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കിട്ടിയിക്കാവുന്ന ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ കരസ്ഥമാക്കാൻ പറ്റുകയില്ല. മനസ്സിലാവുന്നില്ലേ? നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് സെന്റൻസ് എന്ത് ചെയ്യണം, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ എഴുതുക. റീഡ് ചെയ്ത് സാധാരണക്കാരന് പോലും വായിച്ച് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പാകത്തിന് എഴുതുക. നീളം കൂടിയ സെന്റൻസുകൾ എഴുതുന്ന പേജുകളെ ഗൂഗിൾ പൊതുവെ കണ്ടന്റിന്റെ ഒരു സ്കെയിലിംഗ് ഫാക്ടറായിട്ട് എടുത്ത് കൺസിഡർ ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. നീളം കൂടിയ സെന്റൻസുകൾ ഉപയോഗിക്കരുത് ഗൂഗിൾ തന്നെ പറഞ്ഞുണ്ട്, അതിനെപ്പറ്റിയും വീഡിയോ ഗൂഗിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേജിനകത്ത് നമ്മൾ എഴുതുന്ന സെന്റൻസ് നീളം കൂടുമ്പോൾ അത് വായിക്കുന്ന ആളിന്, പ്രത്യേകിച്ച് അതൊരു 20-25 വേർഡ്സ് കഴിഞ്ഞു പോയാൽ വായിച്ചു തുടങ്ങുമ്പോൾ അയാൾ ആദ്യം വായിക്കുന്ന വാക്കുകൾ 25-ാമത്തെ വാക്കൊക്കെ വായിച്ചു കഴിയുമ്പോൾ 20, 22, 23-ാമത്തെ വാക്കുകളൊക്കെ വായിക്കുമ്പോൾ ആദ്യം വായിച്ച വാക്ക് അയാളുടെ മെമ്മറിക്കകത്തു നിന്ന് പോകും എന്നാണ് ഗൂഗിൾ പറയുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക, മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ നീളം കൂടിയ സെന്റൻസുകൾ ഉപയോഗിക്കരുത്. നീളം കൂടിയ സെന്റൻസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ സിമ്പിൾ സെന്റൻസുകളായിട്ട് എഴുതാം. ഓരോ സെന്റൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് കൊടുക്കണം. ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞാൽ അതിന്റെ നിയമം അനുസരിച്ച് ഫുൾ സ്റ്റോപ്പും കോമയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പേസ് കൊടുക്കണമെന്നാണ് നിയമം. അത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തു പോകുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ രണ്ട് അല്ലെങ്കിൽ ഒരു നീളം കൂടിയ സെന്റൻസ് ഉണ്ടായിരുന്നു, അതിന് നിങ്ങൾ എന്ത് ചെയ്തു, ഞാൻ ഈ പറയുന്ന വാക്ക് കേട്ട് നിങ്ങൾ അത് പാലിച്ച് ഗൂഗിൾ അത് നീളം കൂടിയ സെന്റൻസിന് റാങ്കിങ് പ്രാധാന്യം കൊടുക്കാറില്ല. അതിന് കാരണം പറയുന്നത് എന്താ, ഒരു യൂസറിന് നീളം കൂടിയ സെന്റൻസ് വായിച്ചാൽ അത് മനസ്സിലാക്കി ക്ലിയർ ആയി ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കി ഫോളോ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഗൂഗിളിന്റെ പക്ഷം. നിങ്ങൾ ആലോചിക്ക്, കറക്റ്റായിട്ടുള്ള സംഗതിയാണ്. സൈക്കോളജിക്കലി ഒരു നീളം കൂടി ഒരു 20 വേർഡ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 20-25 വാക്കുകളൊക്കെ ഉള്ള സെന്റൻസ് നമ്മൾ വായിച്ചാലും 24-23 വാക്കൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ആദ്യം വായിച്ച 1-ാമത്തെ 2-ാമത്തെ വായിച്ച വാക്കുകൾ നമ്മളെ ഓർമ്മയിൽ നിന്ന് പോയി കഴിഞ്ഞിരിക്കും. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ആ സെന്റൻസ് മനസ്സിലാവാതെ വരും.
അങ്ങനെ നീളം കൂടിയ ഒരു സെൻറ്റൻസിനെ നമ്മൾ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. അപ്പോൾ ഒരു സെൻറ്റൻസ് കഴിഞ്ഞ് നമ്മൾ ഫുൾ സ്റ്റോപ്പ് കൊടുത്തു. പക്ഷേ ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് സ്പേസ് കൊടുത്തില്ല. ഗൂഗിൾ എന്ത് ചെയ്യും, ഈ രണ്ട് സെൻറ്റൻസുകളും ചേർത്ത് വായിക്കും. അപ്പോൾ അവിടെ നീളം കൂടിയ സെൻറ്റൻസ് ആയി. അപ്പോൾ നിങ്ങൾ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ സെൻറ്റൻസ് ആക്കിയത് കൊണ്ടുള്ള ഗുണമൊന്നും അവിടെ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞാലും കോമ കഴിഞ്ഞാലും മസ്റ്റ് ആയിട്ട് സ്പേസ് കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം. അതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ടൈപ്പോഗ്രാഫിക്ക് അകത്തുള്ള നിയമങ്ങളാണ്. പക്ഷെ നമ്മൾ അത് പാലിക്കാതിരിക്കുമ്പോൾ നമുക്ക് തോന്നും അത്ര സീരിയസ് ആകുമെന്ന് നമുക്ക് തോന്നത്തില്ല, പക്ഷെ സീരിയസ് ആകും. പ്രത്യേകിച്ച് നിങ്ങൾ മൂന്ന് സെൻറ്റൻസ് നീളമുള്ള ഒരു സെൻറ്റൻസിനെ മൂന്ന് കുഞ്ഞു സെൻറ്റൻസുകളായിട്ട് ആഡ് ചെയ്തു, എന്നിട്ട് ഓരോ സെൻറ്റൻസ് കഴിയുമ്പോഴത്തേക്ക് വരുന്ന ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് സ്പേസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ എന്ത് ചെയ്യും, ഇത് ക്രോൾ ചെയ്യുമ്പോൾ ഇത് ഒറ്റ സെൻറ്റൻസ് ആയിട്ടാണ് വായിക്കുക. അപ്പോൾ നീളം കൂടിയ സെൻറ്റൻസ് ഒരു 30-32 വാക്കൊക്കെ ഉള്ള ഒരു വലിയ നീളമുള്ള സെൻറ്റൻസ് ഇട്ടേക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളെ പേജിന് ആ കണ്ടന്റിന്റെ റിച്ച്നെസ് കൊണ്ടുള്ള അല്ലെങ്കിൽ ഈസിനെസ് കൊണ്ടുള്ള ഒരു കൺസിഡറേഷൻ നിങ്ങൾക്ക് കിട്ടാതെ പോകും, മനസ്സിലാക്കണം. അപ്പോൾ സിമ്പിളായിട്ട് ഉള്ള സെൻറ്റൻസുകൾ ഉപയോഗപ്പെടുത്താൻ നോക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ പേജിൻ്റെ തുടക്കത്തിലുള്ള സെൻറ്റൻസ് എഴുതുമ്പോൾ തന്നെ ഫോക്കസിങ് കീവേഡ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. സ്റ്റേറ്റ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾ പേജിൻ്റെ ഫസ്റ്റ് സെൻറ്റൻസുകളിൽ തന്നെ, ആദ്യത്തെ ഒന്നാമത്തെയോ രണ്ടാമത്തെ സെൻറ്റൻസിൽ തന്നെ ഫോക്കസിങ് കീവേഡ് ഉൾപ്പെടുത്ത് വരുന്നത് വളരെ ഉചിതമാണ്. എന്താണ് അതിനകത്തുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് കാര്യങ്ങൾ അവിടെ പഠിക്കാനുണ്ട്. ഒന്ന്, നിങ്ങൾ പേജിൻ്റെ കണ്ടന്റിൽ വായിച്ചു തുടങ്ങുന്ന ഒരു യൂസറിന് തുടക്കത്തിലെ തന്നെ നിങ്ങൾക്ക് ആ ടോപ്പിക് എന്താണെന്ന് അയാൾക്ക് ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വായിക്കുന്ന ആളിന് തുടക്കത്തിലെ തന്നെ പേജ് എന്തിനെ പറ്റിയുള്ളതാണെന്നുള്ള ഒരു ധാരണ കൊടുക്കാൻ പറ്റും. സ്റ്റേറ്റ്മെന്റുകൾ ഒരിക്കൽ കൂടെ പറയാം. ഒന്ന്, നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പേജിന്റെ തുടക്കത്തിലുള്ള സെന്റൻസിൽ നിങ്ങൾ ഫോക്കസിങ് കീവേഡ് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ടോപ്പിക്ക് തുടക്കത്തിലെ തന്നെ യൂസറിന് ഒരു ക്ലാരിറ്റി കിട്ടും എന്തിനെ പറ്റിയുള്ളതാണ്. ഒന്ന്. രണ്ടാമത്തേത്, ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഗൂഗിൾ കൺസിഡർ ചെയ്യാതെ പോയാൽ, ഗൂഗിളിന് സ്വീകാര്യമായില്ലെങ്കിൽ, ഗൂഗിൾ തുടക്കത്തിലുള്ള സെന്റൻസ് ആണ് എടുക്കാൻ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞില്ലേ, ആ തുടക്കമുള്ള സെന്റൻസ് എടുക്കുമ്പോൾ അതിനകത്ത് ഫോക്കസിങ് കീവേഡ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു റാങ്കിങ് ഫാക്ടറായിട്ട് നിങ്ങൾ റാങ്കിങ്ങിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തുടക്കത്തിലുള്ള സെന്റൻസിനകത്ത് ഫോക്കസിങ് കീവേഡ് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് രണ്ട് ഗുണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആ പേജിന്റെ കണ്ടന്റ് വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ യൂസറിന് ആ ടോപ്പിക് എന്തിനെ പറ്റിയുള്ളതാണെന്ന് ഒരു ധാരണ കൊടുക്കാൻ നമുക്ക് പറ്റും. രണ്ടാമത്തേത്, എപ്പോഴെങ്കിലും നിങ്ങളെ മെറ്റാ ഡിസ്ക്രിപ്ഷൻ ഗൂഗിൾ കൺസിഡർ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ആ തുടക്കത്തിലുള്ള സെന്റൻസ് എടുക്കുകയും ആ തുടക്കത്തിലുള്ള സെന്റൻസ് എടുക്കുന്ന സെന്റൻസിനകത്ത് ഫോക്കസിങ് കീവേഡ് ഉണ്ടായിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്കിങ്ങിന് അത് വളരെ ഹെൽപ്പ് ചെയ്യും. കണ്ടന്റ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന ഏരിയ എടുത്തു നോക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പ്രത്യേകം പഠിക്കുന്ന ഒരു ഏരിയയാണ് ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ. പേജിനകത്തുള്ള ബോഡി പോർഷനിൽ കണ്ടന്റ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുമ്പോൾ കണ്ടന്റിനകത്ത് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പാരഗ്രാഫിനകത്ത് ഗൂഗിളിന് ഏറ്റവും വിസിബിൾ ആയിരിക്കുന്ന ഏരിയ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആങ്കർ ടെക്സ്റ്റ് ആണ്. മനസ്സിലാക്കിച്ചു തരാം. നമ്മൾ പേജിന്റെ ബോഡി പോർഷനിൽ ഏറ്റവും വിസിബിൾ ആയിരിക്കുന്ന പോർഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ H1 എന്ന് പറയാം, അത് കഴിഞ്ഞാൽ H2 പറയാം, അങ്ങനെ നമ്മൾ പറഞ്ഞു പോകാം. എന്നാൽ ഒരു പേജിന്റെ ബോഡി പോർഷനകത്ത് കണ്ടന്റ് പോർഷൻ മാത്രം എടുത്ത് ഒരു മൂന്ന് പാരഗ്രാഫ് ഉള്ള പേജിന്റെ ആ മൂന്ന് പാരഗ്രാഫ് മാത്രം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഗൂഗിളിന് ഏറ്റവും വിസിബിൾ ആയിരിക്കുന്ന പോർഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കണ്ടന്റിനകത്ത് നമ്മൾ കൊടുക്കുന്ന ആങ്കർ ടെക്സ്റ്റ് ആണ്. ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്ത ടെക്സ്റ്റിനെയാണ് ആങ്കർ ടെക്സ്റ്റ് എന്ന് പറയുക. ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്ത് വേറെ പേജിലേക്കോ വേറെ വെബ്സൈറ്റിലേക്കോ പോകാനുള്ള ലിങ്ക് ആഡ് ചെയ്ത ടെക്സ്റ്റിനെയാണ് ആങ്കർ ടെക്സ്റ്റ് എന്ന് പറയുക. അപ്പോൾ നമ്മൾ ആങ്കർ ടാഗ് ആഡ് ചെയ്ത ടെക്സ്റ്റിനാണ് ആങ്കർ ടെക്സ്റ്റ് എന്ന് പറയുക. ആങ്കർ ടാഗ് എങ്ങനെയാണ് എഴുതുന്നത് ശ്രീലക്ഷ്മി? HRF=, നമ്മൾ ഹൈപ്പർ ലിങ്ക്. ഓക്കെ, ശ്രീലക്ഷ്മി എന്ത് പഠിച്ചതാ? MCA. അപ്പൊ ഇത് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരു 1000 പ്രാവശ്യം ഇമ്പോസ്റ്റ് ഇട്ട് വിടാം അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവരൊക്കെ പഠിച്ചു കഴിഞ്ഞതാ കേട്ടോ. ആങ്കർ ടെക്സ്റ്റ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാണോ ലിബിൻ? ആങ്കർ ടെക്സ്റ്റ് ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ടാഗ് ആണ് ആങ്കർ ടാഗ്. AHRF എന്നുള്ളതാണ് ആങ്കർ ടാഗ്. AHRF കൊടുക്കുന്ന സമയത്ത് നമ്മൾ പേജിനകത്ത് ഏത് കീവേഡിനാണോ ആങ്കർ ടാഗ് കൊടുക്കുന്നത് ആ കീവേഡ് ആങ്കർ ടെക്സ്റ്റായി മാറും. അങ്ങനെ ആങ്കർ ടെക്സ്റ്റായി മാറുന്ന വാക്കുകളാണ് ഒരു കണ്ടന്റ് പോർഷനകത്ത് ബോഡിക്കകത്ത് കണ്ടന്റ് മാത്രം സ്പെസിഫിക് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ പാരഗ്രാഫ് സ്പെസിഫിക് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ വിസിബിൾ ആകുന്നത് ഈ ആങ്കർ ടാഗുകളാണ്. ഇനി ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ പഠിക്കുമ്പം അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് സംഗതികളാണ്. നിങ്ങളുടെ പേജിനകത്ത് ആങ്കർ ടെക്സ്റ്റുകൾ വരുന്നത് കൊണ്ട് രണ്ടു മൂന്ന് ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ പേജിനെ
ഈ പേജ് എന്തിനെ പറ്റിയുള്ളതാണെന്ന് ഒരു ക്ലാരിറ്റി കൊടുക്കാൻ ആങ്കർ ടെക്സ്റ്റ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. രണ്ടാമത്തേത്, നിങ്ങളെ പേജിന്റെ കണ്ടന്റിനെ ക്രോൾ ചെയ്യുന്ന ബോർഡ്സിന് ആങ്കർ ടാഗുകൾ ഒരു ഫ്യൂവലിനെ പോലെ വർക്ക് ചെയ്യും. ആങ്കർ ക്രോളിംഗ് പ്രോസസ്സിനെ ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു ഫ്യൂവലിനെ പോലെ ഫ്യൂലപ്പ് ചെയ്യുന്ന ഒരു സംഗതിയായിട്ട് എന്ത് വർക്ക് ചെയ്യും? ആങ്കർ ടെക്സ്റ്റുകൾ വർക്ക് ചെയ്യും. നിങ്ങൾ പേജിന്റെ കണ്ടന്റിനകത്ത് നിങ്ങൾ കൊടുക്കുന്ന ആങ്കർ ടെക്സ്റ്റുകൾ അഥവാ ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ആങ്കർ ടെക്സ്റ്റുകൾ നിങ്ങളുടെ പേജിന്റെ കണ്ടന്റിനെ ക്രോൾ ചെയ്യുന്ന പ്രോസസ്സിൽ ഗൂഗിളിനെ ക്രോളിംഗ് പ്രോസസ്സിനെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ മൂന്നാല് പാരഗ്രാഫൊക്കെ ഉള്ള ഒരു പേജ് കൊടുക്കുമ്പോൾ പേജ് ചിലപ്പോൾ ചില പേജുകളുടെ കണ്ടന്റും മൂന്നാല് പാരഗ്രാഫുള്ള ഒരു പേജ് അറേഞ്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ തുടക്കത്തിലുള്ള രണ്ടോ മൂന്നോ പാരഗ്രാഫൊക്കെ ഗൂഗിൾ ക്രോൾ ചെയ്തിട്ടുണ്ടോ, അവസാനത്തെ പാരഗ്രാഫ് ഗൂഗിൾ ക്രോൾ ചെയ്തായിട്ട് നമുക്ക് തോന്നുന്നില്ല. ആ പാരഗ്രാഫിനകത്തുള്ള ഒന്നോ രണ്ടോ ലൈൻ കണ്ടന്റ് കോപ്പി ചെയ്ത് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴേക്കും നമ്മളെ പേജ് ഗൂഗിൾ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതെങ്കിൽ നമ്മളെ പേജിന്റെ ഭാഗമായിട്ട് ആ കണ്ടന്റ് ഗൂഗിൾ ക്രോൾ ചെയ്തിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ആ കണ്ടെത്താത്ത ക്രോൾ ചെയ്യപ്പെടാത്ത പേജിനകത്ത് നിങ്ങളൊരു ഒരു ആങ്കർ ടെക്സ്റ്റ് കൊടുത്ത് ആങ്കർ ടാഗ് കൊടുത്താൽ മതി. ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ എന്നുള്ള ഏരിയ എന്താണ്, അല്ലെങ്കിൽ ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങളുടെ പേജിനകത്ത് നിങ്ങളുടെ കണ്ടന്റിനകത്ത് ബോഡി പോർഷനകത്തുള്ള കണ്ടന്റിനകത്ത് ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്യുന്നതിനാണ് ആങ്കർ ടെക്സ്റ്റ് ആഡ് ചെയ്യുക, ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയാം. പക്ഷേ ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ. ആങ്കർ ടെക്സ്റ്റ് ആഡ് ചെയ്യപ്പെടുന്നതുകൊണ്ട് നിങ്ങളുടെ ഗുണം എന്താ, പേജ് എന്തിനെ പറ്റിയുള്ളതാണെന്ന് മനസ്സിലാക്കിക്കാൻ ഗൂഗിളിനെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തേത്, നിങ്ങളെ പേജിലേക്ക് ട്രസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് ആങ്കർ ടെക്സ്റ്റ്. മൂന്നാമത്തേത്, നിങ്ങളെ പേജിനെ ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ കണ്ടന്റിനെ ക്രോൾ ചെയ്യാനുള്ള ക്രോളിംഗ് പ്രോസസ്സിനെ ഉത്തേജിപ്പിക്കുന്ന ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഫ്യൂവലിനെ പോലെ എന്ത് ചെയ്യും, ആങ്കർ ടെക്സ്റ്റ് വർക്ക് ചെയ്യും, ക്രോളിംഗ് പ്രോസസ്സിനെ ഉത്തേജിപ്പിക്കും, മാക്സിമം കണ്ടന്റുകളെ ക്രോൾ ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ അവിടെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഒരിക്കലും നിങ്ങളുടെ ഫോക്കസിംഗ് കീവേഡിൽ ഒരു ആങ്കർ ടാഗ് കൊടുത്തിട്ട് പുറത്തേക്ക് ലിങ്ക് കൊടുക്കരുത്. വേറൊരു പേജിലേക്കോ വെബ്സൈറ്റിലേക്കോ നിങ്ങൾ ഫോക്കസിംഗ് കീവേഡിൽ ലിങ്ക് കൊടുക്കരുത്. ശ്രദ്ധിച്ച് കേൾക്കുക, എക്സിഒ എക്സ്പേർട്ട് പട്ടാമ്പി എന്നുള്ളൊരു കീവേഡിനാണ് അർഷാദ് ഡോട്ട് കോമിന് അർഷാദ് ഒപ്റ്റിമൈസ് ചെയ്തേക്കുന്നത് എന്ന് പറഞ്ഞാൽ അർഷാദിൻ്റെ ആഗ്രഹം എന്താ, ആരെങ്കിലും ഗൂഗിൾ എടുത്തിട്ട് എസ്സിഒ എക്സ്പേർട്ട് പട്ടാമ്പി എന്ന് അടിക്കുമ്പോൾ എൻ്റെ വെബ്സൈറ്റ് വരണേ എന്നാണ് അർഷാദിൻ്റെ പ്രാർത്ഥന. എന്തുകൊണ്ടായിരിക്കും അർഷാദ് അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം? അങ്ങനെ സെർച്ച് ചെയ്ത് വരുമ്പോൾ നമ്മളെ ബ്ലോഗ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ വെബ്സൈറ്റിനെ വിസിറ്റ് ചെയ്യുകയും നമ്മളെ നമ്പർ എടുത്ത് വെച്ച് നമ്മളെ വിളിക്കുകയും നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യത്തില്ലേ? അപ്പോൾ അർഷാദിന് ഒരുപാട് വർക്ക് കിട്ടത്തില്ലേ? ഇല്ലേ, വർക്കൊന്നും ചെയ്യാൻ വയ്യ, ചെയ്യണം. അങ്ങനെ കുറച്ച് വർക്ക് ചെയ്ത് കാശൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന അർഷാദിന് അതൊരു നല്ല ഇതാണ് ഇല്ലേ? നമ്മളെ ബ്ലോഗ് നമ്മളെ വെബ്സൈറ്റ് നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു കീവേഡിനെ റാങ്ക് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ആൾക്കാർ എൻക്വയറി നടത്തുകയും ആ വർക്ക് കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാശ് ഉണ്ടാകും. കുറേ വർക്ക് കയറുകയാണെങ്കിൽ നമുക്ക് തരണം കേട്ടോ. അങ്ങനെ റാങ്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന അർഷാദ് വെബ്സൈറ്റിനകത്ത് നിന്ന് ഇതേ കീവേഡിൽ തന്നെ ഒരു ലിങ്ക് ഹിഷാം ഡോട്ട് കോമിലേക്ക് കൊടുത്താൽ, അർഷാദിൻ്റെ ഫോക്കസിംഗ് കീവേഡ് എസ് സിഒ എക്സ്പേർട്ട് പട്ടാമ്പി എന്നുള്ളതാണ്. എനിക്കറിയുന്നുള്ള എൻ്റെ ഒരു സുഹൃത്ത് കൂടിയാണ് ഹിഷാം. ഹീസ് ആൾസോ എസ് സിഒ എക്സ്പേർട്ട് ഇൻ പട്ടാമ്പി എന്ന് പറഞ്ഞിട്ട് എസ് സിഒ എക്സ്പേർട്ട് ഇൻ പട്ടാമ്പി എന്നുള്ളൊരു കീവേഡിന് തന്നെ ഹിഷാം ഡോട്ട് കോമിലേക്ക് ലിങ്ക് അർഷാദ് കൊടുത്താൽ ഗൂഗിൾ അത് കൺസിഡർ ചെയ്യുന്നത് അർഷാദ് ഡോട്ട് കോം ഈസ് റെക്കമെൻഡിങ് ഹിഷാം ഡോട്ട് കോം ഫോർ എ കീവേഡ് എസ് സിഒ എക്സ്പേർട്ട് പട്ടാമ്പി എന്നാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക, അർഷാദ് ഒരിക്കലും ആ കീവേഡിനെ റാങ്ക് ചെയ്ത് വരത്തില്ല. ബിക്കോസ് അർഷാദ്സ് വെബ്സൈറ്റ് ഈസ് അർഷാദ് ഡോട്ട് കോം ഈസ് റെക്കമെൻഡിങ് ഹിഷാം ഡോട്ട് കോം ഫോർ എ കീവേഡ് എസ് സിഒ എക്സ്പേർട്ട് എസ് സിഒ എക്സ്പേർട്ട് പട്ടാമ്പി. അപ്പോൾ എന്ത് സംഭവിക്കില്ല, ഇദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് ഇന്ന കീവേഡിന് വേണ്ടി വേറെ വെബ്സൈറ്റിനെ റെക്കമെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇയാൾ ആ കീവേഡിന് വേണ്ടി ആ വെബ്സൈറ്റിനെ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് റാങ്ക് ചെയ്ത് വരും. അവിടെ അർഷാദ് റാങ്ക് ചെയ്ത് വരത്തില്ല. അപ്പം ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ, ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ നടത്തുമ്പോൾ നമുക്ക് പറ്റാറുള്ള ഒരു പ്രധാനപ്പെട്ട അബദ്ധങ്ങളിൽ കൂടി ഒന്നാണ്, നമ്മളെ ഫോക്കസിംഗ് കീവേഡിൽ തന്നെ നമ്മളെ വേറെ വെബ്സൈറ്റിലേക്ക് ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പേജ് ഒരിക്കലും ലിസ്റ്റ് ചെയ്ത് വരത്തില്ല, മറ്റുള്ളവരുടെ പേജ് ലിസ്റ്റ് ചെയ്ത് വരും. ഹിഷാം മനസ്സിൽ വിചാരിക്കണമെങ്കിൽ ഇവനൊരു ബിരിയാണിയൊക്കെ മാറ്റി കൊടുക്കാം അർഷാദിന്, അല്ലേ? നല്ല ക്വസ്റ്റ്യൻ. ആർ റിയൽ ഇസ്റ്റിക്കലിന്റെ നോ ഫോളോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇക്വിറ്റി പാസ് ചെയ്യത്തില്ല, ആ റെക്കമെൻഡേഷന്റെ പവർ പാസ് ചെയ്ത് പോകത്തില്ല. പക്ഷെ അവിടെയും ഒന്ന് രണ്ട് പഴുതുകളുണ്ട്. അർഷാദിന്റെ വെബ്സൈറ്റിനകത്ത് ഡെയിലി ഒരു 20-25 ആൾക്കാർ വരാറുണ്ട്.
അവരൊക്കെ ഒരു ഒരു മിനിറ്റോളം അല്ലെങ്കിൽ ഒരു 30-40 സെക്കൻഡോളം സ്പെൻഡ് ചെയ്തിട്ട് അതിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഹിഷാമിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ പോകുന്ന ആൾക്കാരൊക്കെ ഹിഷാമിൻ്റെ വെബ്സൈറ്റിനകത്ത് 4, 5, 10, 15 മിനിറ്റൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോണത്. ഉറപ്പായിട്ടും അത് നോ ഫോൾ ലിങ്ക് ആണെങ്കിലും ഇക്വിറ്റി പാസ് ചെയ്യും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് റാങ്ക് ചെയ്ത് വരാനുള്ള സാധ്യത അവിടെ കൂടുതലാണെന്ന് തന്നെയാണ് അർത്ഥം. എന്ത് ചെയ്തിരുന്നാൽ നിങ്ങളുടെ വെബ്സൈറ്റിന് ആ കീവേഡിന് വേണ്ടി നിങ്ങൾ ഓപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഓൺ പേജ് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് റാങ്ക് ചെയ്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പിടിക്കോ? പക്ഷെ ഒരിക്കലും ഇദ്ദേഹം റാങ്ക് ചെയ്ത് വരത്തില്ല. ആ റീൽസുകളുടെ നോ ഫോളോ കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ ഇക്വിറ്റി പാസ് ചെയ്യാതെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷെ യൂസറിന്റെ ഒരു ഇൻട്രാക്ഷൻ കൂടുതലാണ്. അർഷാന്റെ വെബ്സൈറ്റിൽ 100 കണക്കിന് ആൾക്കാർ വരാറുണ്ട്. പക്ഷെ അവരൊക്കെ 2-3 സെക്കൻഡ് സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നു. അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസറിന്റെ ഇൻട്രാക്ഷൻ അനുസരിച്ചുള്ള സംഗതി എന്ത് ചെയ്യും? ഹിഷാം .com റാങ്ക് ചെയ്യാനായിട്ട് ടെം ചെയ്തുകൊണ്ടേയിരിക്കും. പിടിയോ? നല്ല ക്വസ്റ്റ്യൻ. നിങ്ങളുടെ ഫോക്കസിങ് കീവേഡ് തന്നെ ലിങ്ക് പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. വിക്കിപീഡിയയിലോട്ടാണ് നിങ്ങൾ SEO പറ്റി നിങ്ങൾ എഴുതിക്കുന്ന ഒരു വലിയ ആർട്ടിക്കിൾ. നിങ്ങളുടെ ആഗ്രഹം ആരെങ്കിലും സെർച്ച് ഒപ്റ്റിമൈസേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ എന്റെ ആർട്ടിക്കിൾ വരണമേ. അതിനുവേണ്ടി തന്നെ നിങ്ങൾ നല്ല വിശാലമായിട്ടൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് സെർച്ച് ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഫോക്കസിങ് കീവേഡ് തന്നെ വിക്കിപീഡിയയ്ക്ക് അത് SEO പറ്റി പറഞ്ഞിരിക്കുന്ന പേജിലേക്ക് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പേജ് ഈസ് റെക്കമെൻഡിങ് വിക്കിപീഡിയ പേജ് ഫോർ ദി കീവേഡ് സെർച്ച് ഒപ്റ്റിമൈസേഷൻ. അപ്പോൾ നിങ്ങൾ സെർച്ച് ഒപ്റ്റിമൈസേഷൻ ഉള്ള കീവേഡിന് നിങ്ങളെ പേജ് റാങ്ക് ചെയ്ത് വരത്തില്ല, പകരം വിക്കിപീഡിയ കുറച്ചുകൂടെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. ക്ലിയർ ആയോ? അപ്പം അങ്ങനെ ഒരിക്കലും കീവേഡിന് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കീവേഡിൽ ഒരിക്കലും നിങ്ങൾ വേറെ പേജിലേക്കോ വെബ്സൈറ്റിലേക്കോ ലിങ്ക് കൊടുക്കരുത് എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അവിടെ നോ ഫോളോ കൊടുക്കുന്നത് ഒരു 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 സാധ്യത മാത്രമാണ്. നോ ഫോളോ കൊടുക്കുന്ന നമ്മൾ ഇക്വിറ്റി പാസ് ചെയ്യാതിരിക്കാം. പക്ഷേ യൂസറിൻ്റെ സൈഡിൽ നിന്നുള്ള ആക്ടിവിറ്റി ഇൻട്രാക്ഷൻ അവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ നാവിഗേറ്റ് ചെയ്ത് പോയി പോകുന്ന പേജിനകത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചെയ്യും. ഇനി അർഷാദ് സ്വന്തം വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് റാങ്ക് ചെയ്യാണ്ട് അതേ കീവേഡ് തന്നെ വേറെ വെബ്സൈറ്റിലേക്ക് ലിങ്ക് ചെയ്യുമ്പോൾ ഒരു ഷോപ്പ് ഇട്ട് വെച്ചിട്ട് അർഷാദിനൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്, അവിടെ മെഡിസിനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പാരസിറ്റമോളുണ്ട്, ഡോളോ ഉണ്ട്, ഡോളോ വാങ്ങിക്കാൻ വേണ്ടി ഒരാൾ വന്നു കഴിഞ്ഞാൽ അർഷാദ് നേരെ ഓപ്പോസിറ്റുള്ള വേറൊരു കോമ്പറ്റീറ്റർ കടയുണ്ട്, കട റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്, hisham.com. അങ്ങോട്ട് പോയിട്ട് അവിടെ പാരസെറ്റമോൾ ഉണ്ട്, അവിടെ പോയി മേടിച്ചോളൂ എന്ന് പറഞ്ഞു വിടുന്നതിന് തുല്യമാണ് നമ്മുടെ സ്വന്തം ഫോക്കസിങ് കീബോർഡിന് ഒരു ലിങ്ക് വേറൊരു വെബ്സൈറ്റിലേക്ക് സിമിലർ കാറ്റഗറിയിലുള്ള വെബ്സൈറ്റിലേക്ക് കൊടുക്കുന്നത്. ക്ലിയർ ആയില്ലേ? ആങ്കർ ടെക്സ്റ്റ് ഒപ്റ്റിമൈസേഷൻ ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അതെങ്ങനെ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലോഗ് പോസ്റ്റ് ഒപ്റ്റിമൈസ് ചെയ്ത് നടത്തുന്ന നിങ്ങളുടെ പേജിൻ്റെ ഹിസ്റ്ററി ആൻഡ് റിവിഷൻ്റെ പോസ്റ്റിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന കണ്ടന്റിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ റെഫറൻസ് ആയിട്ട് കൊടുക്കാനുള്ള ഒരു ലിങ്ക് വിക്കിപീഡിയയിലോട്ടോ അതുപോലെ എന്താ അക്സെപ്റ്റൻസ് കൂടിയ ട്രസ്റ്റ് വാല്യൂ കൂടിയ ഏതെങ്കിലും വെബ്സൈറ്റിനകത്തോട്ട് കൊടുക്കുക. നിങ്ങൾ ഫോക്കസിങ് വഴി തന്നെ ഒരിക്കലും കൊടുക്കാതിരിക്കുക. നിങ്ങൾ ടോപ്പിക്കിന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതെങ്കിലും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സംഗതി എന്താ ഒരു സംഗതിയെ പറ്റി ഇപ്പോൾ നിങ്ങളവിടെ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസിനകത്ത് ഗൂഗിളിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൂഗിളിനെ പറ്റിയുള്ള വിക്കിപീഡിയ പേജിലോട്ടോ അല്ലെങ്കിൽ google.com നിങ്ങൾക്ക് ലിങ്ക് ആഡ് ചെയ്യാം. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങളുടെ പേജിൻ്റെ കണ്ടന്റിനെ ക്രോൾ ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങളുടെ ബ്ലോഗ് ഫോണിന് ബ്ലോഗിനകത്ത് നിങ്ങൾ രണ്ടാമത്തെ പോസ്റ്റ് ആഡ് ചെയ്യില്ലേ ഓൺ പേജ് ഒപ്റ്റിമൈസേഷനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കണ്ടന്റൊക്കെ തീരുന്നിടത്ത് അവിടെ ഒരു ഹൈപ്പർ ലിങ്ക് കൊടുക്കാം നിങ്ങളുടെ ഫസ്റ്റ് പോസ്റ്റിലേക്ക്. ഐ ഹാവ് ഓൾറെഡി പബ്ലിഷ്ഡ് എ ബ്ലോഗ് പോസ്റ്റ് ഓൺ ഹിസ്റ്ററി ആൻഡ് എവല്യൂഷൻ ഓഫ് SEO എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ലിങ്ക് കൊടുക്കാം. എന്ത് കീവേഡിൽ? ഹിസ്റ്ററി ആൻഡ് എവല്യൂഷൻ ഓഫ് SEO. അപ്പോൾ നിങ്ങൾ ഓൺ പേജിനെ പറ്റി നിങ്ങൾ എഴുതിയിരിക്കുന്ന ആർട്ടിക്കിൾ ഹിസ്റ്ററി ആൻഡ് എവല്യൂഷൻ എന്നുള്ള കീവേഡിന് നിങ്ങളെ ഫസ്റ്റ് പോസ്റ്റിനെ റെക്കമെൻഡ് ചെയ്യുന്നതായിട്ടാണ് അവിടെ വരിക. അപ്പോൾ ഇന്റേണൽ ലിങ്ക്സ് കൊടുക്കുന്നതും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അത്യാവശ്യം ആങ്കർ ടെക്സ്റ്റും കിട്ടും. അങ്കടിച്ച് കിട്ടുന്നതിനുള്ള ഗുണം എന്താ ലിബിൻ? നിങ്ങളെ പേജിനെ മനസ്സിലാക്കാൻ ഗൂഗിളിനെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തേത് കണ്ടന്റിനെ ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ ക്രോളിംഗ് പ്രോസസ്സ് കുറച്ചുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യപ്പെടും. ഓക്കെ, ഇനി പേജിൻ്റെ കണ്ടന്റ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വെച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഇനി പറയാൻ പോണത്. ഒന്ന്, പണ്ടൊക്കെ ഓൾഡ് സ്കൂൾ SEO പ്രാക്ടീസ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ടായിരുന്നു. ഓൾഡ് സ്കൂൾ SEO പ്രാക്ടീസ് എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ SEOയെ പറ്റി ഒഫീഷ്യലായിട്ട് ഗൂഗിൾ ഒരുപാട് ആർട്ടിക്കിളും കണ്ടന്റും വീഡിയോ ഒന്നും പബ്ലിഷ് ചെയ്ത് ചെയ്യാതിരുന്ന സമയത്ത് ഇത് അന്ന് പ്രാക്ടീസ് ചെയ്തിരുന്ന ചെറിയ ലാളവിദ്യന്മാർ വൈദ്യന്മാർ എന്ത് ചെയ്തിരുന്നു? ഇതിനെപ്പറ്റി മിത്തുകൾ പ്രചരിപ്പിച്ചിരുന്നു, കെട്ടുകഥകൾ പ്രചരിപ്പിച്ചിരുന്നു. ചില ആൾക്കാർ ഒരുപാട് സാധനങ്ങളൊക്കെ ഇല്ലാത്തതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആർട്ടിക്കിൾ രൂപത്തിൽ എഴുതി വിടുമായിരുന്നു. അങ്ങനെ പണ്ട് പ്രാക്ടീസ് ചെയ്തിരുന്ന സംഗതികളെ പറ്റി വന്നിരിക്കുന്ന ആർട്ടിക്കിളുകളാണ് ഓൾഡ് സ്കൂൾ SEO ആർട്ടിക്കിൾ എന്ന് പറയാം. പണ്ട് പ്രചരിച്ചിരുന്ന
പ്രാക്ടീസുകളെയാണ് ഓൾഡ് സ്കൂൾ എസ് സിഒ പ്രാക്ടീസുകൾ എന്ന് പറയുക. അങ്ങനെ അന്ന് പ്രചരിച്ചിരുന്ന ഓൾഡ് സ്കൂൾ എസ് സിഒ ആർട്ടിക്കിളിനകത്തൊക്കെ പരക്കെ പബ്ലിഷ് ചെയ്തിരുന്ന ഒരു കണ്ടന്റാണ്, ഒരു ടോപ്പിക്കാണ്. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസിംഗ് കീവേഡ് ബോൾഡ് ആക്കി കൊടുത്താൽ ആ കീവേഡിന് റാങ്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, കൂട്ടും എന്ന് പണ്ടൊക്കെ ആൾക്കാർ എഴുതിയിരുന്നു. ശരിക്ക് ഒരുപാട് ആൾക്കാർ ഇത് വിശ്വസിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇത് കറങ്ങിത്തിരിഞ്ഞ് ഗൂഗിൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് ഒരു ചർച്ചാ വിഷയമായപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെയാണ് പ്രതിപാദിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ രൂപത്തിനകത്ത് ചോദിക്കുന്ന സംഗതിയാണ്, നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ബോൾഡ് ആക്കി കൊടുത്താൽ ആ കീവേഡിനെ റാങ്ക് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഗൂഗിളിനകത്ത് വന്നു. ഈ ക്വസ്റ്റ്യന് മറുപടിയായിട്ട് മാൽക്കർട്സ് പറയുന്നത്, പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസിംഗ് കീവേഡ് ബോൾഡാക്കി കൊടുക്കുന്നത് വഴി ഒരിക്കലും റാങ്ക് ചെയ്ത് വരാൻ സാധ്യതയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേ വീഡിയോയ്ക്കകത്ത് മാൽക്കർട്സ് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്തുള്ള കണ്ടന്റ് കട്ടിയുള്ള പാരഗ്രാഫ് ആണെങ്കിൽ, കട്ടി കൂടിയ പാരഗ്രാഫുകളാണെങ്കിൽ, ഈ പാരഗ്രാഫിനകത്ത് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ വരികളൊക്കെ കഴിയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ വാക്ക് ബോൾഡ് ആക്കി കൊടുത്താൽ നിങ്ങളെ കണ്ടന്റിനെ റീഡ് ചെയ്തു പോകുന്ന യൂസറിന് അത് റീഡ് ചെയ്യാനുള്ള ഈസിനെസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതൊരു പോയിന്റ് റിപ്പീറ്റ് ചെയ്യണം. പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ബോൾഡാക്കി കൊടുക്കുന്നത് വഴി, ഉദാഹരണത്തിന് എസ് സിഒ എക്സ്പേർട്ട് പട്ടാമ്പി എന്നുള്ളതാണ് അർഷാദ് ഡോട്ട് കോമിന്റെ ഫോക്കസിംഗ് കീവേഡെങ്കിൽ, അർഷാദിന്റെ വെബ് പേജിനകത്ത് കണ്ടന്റിനകത്തൊക്കെ എസ് സിഒ എക്സ്പേർട്ട് പട്ടാമ്പി എന്നുള്ള ഒരു കീവേഡ് ബോൾഡാക്കി കൊടുത്താൽ അത് റാങ്ക് ചെയ്ത് വരുമെന്നായിരുന്നു പഴയ ഓൾഡ് സ്കൂൾ എസ് സിഒ ആർട്ടിക്കിളിനകത്തൊക്കെ പ്രചരിച്ചിരുന്ന ഒരു മിത്ത്. ഇതിനെപ്പറ്റി ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിലും എൻ്റെ അടുത്തൊരു ഒരാൾ ചോദിച്ചിട്ടുണ്ട്, പ്രേമദാസെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് നമ്മൾ ഫോക്കസിംഗ് കീവേഡ് ബോൾഡായി കൊടുത്താൽ റാങ്ക് ചെയ്ത് വരുമോ? ഞാൻ പെട്ടെന്ന് ചക്കായിപ്പോയി. ഞാൻ പറഞ്ഞു, സാർ കുറേ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. അത് ശരിക്ക് തെറ്റാണ്. ഇത് ഫുൾ ക്ലാരിറ്റി ആൾക്കാർക്ക് കിട്ടിയതപ്പോഴാണ് ഗൂഗിൾ തന്നെ മുന്നിട്ടിറങ്ങി ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തു. ആ വീഡിയോക്കകത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ബോൾഡാക്കി കൊടുത്താൽ ആ കീവേഡിന് നമ്മുടെ വെബ് പേജ് റാങ്ക് ചെയ്ത് വരാനുള്ള സാധ്യതയെ പറ്റി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. മാൽക്കർട്സ് പറയുന്നത്, നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ബോൾഡായി കൊടുത്തെന്ന് പറഞ്ഞാൽ ആ കീവേഡിനെ റാങ്ക് ചെയ്ത് വരാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ്. എന്നാൽ ഇതേ വീഡിയോയ്ക്കകത്ത് മാൽക്കർട്സ് ആഡ് ചെയ്യുന്ന രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന്, നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്തുള്ള കണ്ടന്റ് പാരഗ്രാഫുകൾ വലുതാണെന്ന് വെച്ചോ, നോർമലി നിങ്ങൾ അത് വായിച്ച് വായിച്ച് പോകുമ്പോൾ കൂടുതൽ ആൾക്കാർക്കും പറ്റാവുന്ന ഒരു അബദ്ധമാണ് വായിച്ച സെന്റൻസ് നടുക്കൊക്കെ എത്തുമ്പോൾ, വലിയ കട്ടിയുള്ള പാരഗ്രാഫാണ് നിങ്ങൾ പേജിൽ അറേഞ്ച് ചെയ്തേക്കുന്നതെങ്കിൽ ആ പാരഗ്രാഫിന്റെ നടുക്കെത്തുമ്പോൾ നിങ്ങൾ വായിച്ച സെന്റൻസിനെ റിപ്പീറ്റ് ചെയ്ത് വായിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലൈനൊക്കെ ഒമിറ്റ് ചെയ്ത് വായിക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ വലിയ വലിയ പാരഗ്രാഫുള്ള ഒരു മാഗസീനൊക്കെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വരി നടന്നു, പ്രത്യേകിച്ച് വായിച്ച് വായിച്ച് നടുക്കെത്തുമ്പോൾ ചില വരികൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കും, ചില വരികൾ നമ്മൾ ഒമിറ്റ് ചെയ്യും. അപ്പോൾ വായിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടാത്ത അപ്പോഴാണ് ഒരു ഒരു വരി നമുക്ക് വിട്ടുപോയി, അല്ലെങ്കിൽ വായിച്ച വരി തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. നോക്കി ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു ബുക്കിനകത്തുള്ള കണ്ടന്റ് നോക്കി ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ് ചെയ്ത കണ്ടന്റിനെ നോക്കി ടൈപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ ആ സെന്റൻസ് ചെറുതാണെങ്കിലോ, അത് വരാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു മൂന്ന് വരിയോ നാല് ലൈനോ ഉള്ളതൊക്കെ ഉള്ള ഒരു പാരഗ്രാഫാണെങ്കിൽ ഈ സംഗതി വരാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാൽ എട്ട് വരിയുള്ള ഒരു നീളം വീതി കൂടിയ കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ടും നമുക്ക് ഇത് അബദ്ധം പറ്റും. ഒന്നുകിൽ വായിച്ച വരി തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കും, ചിലപ്പോൾ ചില വരികൾ വിട്ടുപോകും, ഇല്ലേ? അങ്ങനെയുള്ള ഒരു സംഗതി വരാതെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്ത് ചെയ്താൽ? കട്ടിയുള്ള പാരഗ്രാഫിനകത്ത് നടുക്കുള്ള ഒരു സെന്റൻസിനകത്ത് ഒന്നോ രണ്ടോ വാക്ക് ബോൾഡ് ആക്കി കൊടുത്താൽ നിങ്ങൾ റീഡ് ചെയ്യുന്ന ഈ ആളിന് അത് തെറ്റുകൂടാതെ റിപ്പീറ്റ് ചെയ്യാതെ ഒമിറ്റ് ചെയ്യാതെയോ കണ്ടന്റ് വായിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് ആര് പറയുന്നുണ്ട്? മാൽക്കർട്സ് പറയുന്നുണ്ട്. ആലോചിക്കേ, കറക്റ്റ് അല്ലേ? സിമ്പിളായിട്ടുള്ള ഒരു കാര്യം. ഇതേ വീഡിയോയ്ക്കകത്ത് ഇയാൾ രണ്ടാമെന്ന് പറയുന്ന പോയിന്റ് ഇതാണ്, നിങ്ങൾ ഒരു പാരഗ്രാഫ് പബ്ലിഷ് ചെയ്യുമ്പോൾ ആ പാരഗ്രാഫിനകത്ത് നിങ്ങളുടെ ഫോക്കസിംഗ് കീവേഡ് ബോൾഡ് ആക്കി കൊടുക്കുമ്പോൾ ആ പാരഗ്രാഫ് ഒരാൾ വായിക്കുന്നതിന് മുമ്പേ തന്നെ അയാളുടെ ശ്രദ്ധ ആ ബോൾഡാക്കിയുള്ള വാക്കിലേക്ക് വരാമെന്നും അത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീവേഡ് ആണെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കിനെ പറ്റി വായിച്ചു തുടങ്ങുന്നതിന് മുമ്പേ, ആ പാരഗ്രാഫ് വായിക്കുന്നതിന് മുമ്പേ തന്നെ ടോപ്പിക്കിനെ പറ്റിയുള്ള ഒരു ക്ലാരിറ്റി അയാൾക്ക് കിട്ടാമെന്നും മാൽക്കർട്സ് പറയുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ് അയാൾ പറയുന്നത്, നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്തുള്ള കണ്ടന്റ് കട്ടി കൂടിയ പാരഗ്രാഫുകളാണെങ്കിൽ ഇടയ്ക്കുള്ള ഒന്ന് രണ്ട് ലൈനുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് രണ്ട് വാക്ക് ബോൾഡ് ആക്കിയാൽ അത് ഒമിറ്റ് ചെയ്യാതെയോ റിപ്പീറ്റ് ചെയ്യാതെയോ വായിക്കാൻ യൂസറിനെ ഹെൽപ്പ് ചെയ്യും. അതാണ് പോയിന്റ്, യൂസറിനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പറഞ്ഞെന്താ, നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പാരഗ്രാഫിനകത്ത് ഫോക്കസ് ചെയ്യുന്ന കീവേഡ് തന്നെ ബോൾഡായി കൊടുക്കുമ്പോൾ
ആ പാരഗ്രാഫ് വായിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ശ്രദ്ധ ഈ ബോൾഡാക്കിയുള്ള വായിൽ വാക്കിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്നും അപ്പൊ ആ ടോപ്പിക് എന്തിനെ പറ്റിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഉദാഹരണത്തിന് ചൈൽഡ്ഹുഡ് ഓഫ് മഹാത്മാഗാന്ധിജിയെ പറ്റിയാണ് ഞാൻ എഴുതിക്കുന്ന ഒരു പാരഗ്രാഫ്, അതിനകത്ത് ചൈൽഡ്ഹുഡ് ഓഫ് ഗാന്ധിജി എന്ന് എഴുതിക്കുന്ന ഒരു വാക്കിനെ ഞാൻ ബോൾഡാക്കി കൊടുത്തു. ഈ ടോപ്പിക്കിലേക്ക് വായിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ശ്രദ്ധ ആ ബോൾഡിലേക്ക് വരുമ്പോൾ തന്നെ ആ കണ്ടന്റ് എന്തിനെ പറ്റിയുള്ളതാണെന്ന് ആർക്ക് മനസ്സിലായി? ആ വായിക്കുന്ന ആളിന് മനസ്സിലായി. ഗാന്ധിജിയുടെ ശൈശവത്തിനെ പറ്റി അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിനെ പറ്റിയാണ് ഇത് എഴുതിക്കുന്നതെന്ന് മനസ്സിലായി. അയാൾക്കത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യും? അത് വായിച്ചു പോകാനോ അത് അതിങ്ങനെ ഒരു സെന്റൻസ് ആദ്യമേ അത് എന്തിനെ പറ്റിയുള്ളതാണെന്ന് മനസ്സിലായിക്കൊണ്ട് വായിക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടാൻ സാധ്യത ഉണ്ടെന്നൊക്കെ ഉള്ളത് അവിടെ പറയുന്നുണ്ട്. യൂസറിന് ഈസിനെസ് കൊടുക്കും, ഇതാണ് പറയുന്നത്. രണ്ട് പോയിന്റ് അയാൾ പറഞ്ഞത്, ഇങ്ങനെ രണ്ട് ചെയ്യുന്നത് വഴി നിങ്ങളുടെ കണ്ടന്റ് വായിക്കുന്ന പേജിലെത്തുന്ന യൂസറിന് ഈസിനെസ് കൊടുക്കുമെന്നാണ് മാറ്റ്കട്സ് പറയുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ ഈ വീഡിയോയ്ക്കകത്തുള്ള ഈ രണ്ട് പോയിന്റുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊരു പുതിയ പോയിന്റിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു വസ്തുത. നമുക്ക് പോയിന്റിലേക്ക് എത്താനുള്ള പോയിന്റ് ഇതാണ്, നിങ്ങളൊരു പേജിനെ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ വെറുതെ ബോട്ട്സിന് വേണ്ടി മാത്രം ഒപ്റ്റിമൈസ് ചെയ്യാതെ ഗൂഗിൾ വെബ് ക്രോളേഴ്സ് അഥവാ റോബോട്ട്സ് അഥവാ ബോട്ട്സ് ക്രോൾ ചെയ്ത് ആ പേജിനെ എന്തിനെ പറ്റിയുള്ള ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം പേജിനെ അറേഞ്ച് ചെയ്യാതെ അതിലേക്ക് വരുന്ന യൂസറിനെ കൂടെ കൺസിഡർ ചെയ്യുക. ഒരു പേജിനെ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ ബോട്ട്സിന് വേണ്ടി മാത്രം ഒപ്റ്റിമൈസ് ചെയ്യാതെ അത് റീഡ് ചെയ്യുന്ന റീഡേഴ്സിനെയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് കൂടെ വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ള ഒരു പുതിയ പോയിന്റ് ആണ് നമുക്ക് അവിടെ നിന്ന് എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ബോൾഡാക്കി കൊടുക്കുന്നതുകൊണ്ട് റാങ്ക് ചെയ്യൂല എന്നുള്ള കാര്യമാണ് ഗൂഗിൾ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നുള്ള ഒരു പോയിന്റും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇമേജ് ഒപ്റ്റിമൈസേഷനിലേക്ക് പോവാം. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഒരു കോമയ്ക്ക് മുമ്പിലോ ഫുൾ സ്റ്റോപ്പിന് മുമ്പിലോ വരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. റിപ്പീറ്റ് ചെയ്യാം, നമ്മൾ പബ്ലിഷ് ചെയ്യാൻ ഒരു പേജിനെ ഒപ്റ്റിമൈസ് ചെയ്ത് റെഡിയാക്കുമ്പോൾ അതിനകത്ത് കൊടുത്തേക്കുന്ന കണ്ടന്റിൽ നമ്മൾ ഫോക്കസിങ് കീവേഡ് ഒരു കോമയ്ക്ക് മുമ്പിലോ ഫുൾ സ്റ്റോപ്പിന് മുമ്പിലോ നമ്മൾ വരുത്തുന്നത് വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പേജിനെ ഗൂഗിൾ ക്രോൾ ചെയ്യുമ്പോൾ ഒരു യൂസർ എങ്ങനെയാണോ ഒരു കണ്ടന്റിനെ റീഡ് ചെയ്തു പോകുന്നത് അതുപോലെ ബോട്ട്സും ഈ പേജിനെ കണ്ടന്റിനെ റീഡ് ചെയ്തു പോകുമെന്നും ഒരു ഫുൾ സ്റ്റോപ്പ് വരുന്ന സമയത്ത് നമ്മൾ ആ പേജ് വായിച്ചു പോകുന്ന ഒരാൾ ഫുൾ സ്റ്റോപ്പ് വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്യൂലേ, അതുപോലെ ബോട്ട്സും ആ ഫുൾ സ്റ്റോപ്പ് വരുന്നിടത്തു നിന്ന് സ്റ്റോപ്പ് ചെയ്യുമെന്നും സ്റ്റോപ്പ് ചെയ്യുന്നിടത്ത് കിടക്കുന്ന വാക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുമെന്നുള്ളതാണ് വസ്തുത. ഇത് പ്രാക്ടീസ് ചെയ്യാവുന്ന സംഗതിയാണ്, വളരെ എഫക്റ്റീവായിട്ട് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന സംഗതിയാണ്. പോയിന്റ് ഇതാണ്, പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഒരു ഫുൾ സ്റ്റോപ്പിന് മുമ്പിലോ ഒരു കോമയ്ക്ക് മുമ്പിലോ വരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുന്നത്, കണ്ടന്റ് അറേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഓൾഡ് സ്കൂൾ എസ്ഇഒ ആർട്ടിക്കിളിനകത്ത് പറഞ്ഞിരുന്നതും എന്നാൽ ഒഫീഷ്യലി അതൊരിടത്തും പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലാത്ത ഒരു സംഗതി കൂടെ പറഞ്ഞിട്ട്, നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജിനകത്ത് കൊടുക്കുന്ന കീവേഡുകളൊക്കെ ഫോക്കസ് ചെയ്യുന്ന കീവേഡ് ഒരു ആഷ് കളറിലൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഗ്രേ ആഷ് കളർ പോലെയൊക്കെ ഉള്ള കളറിൽ കൊടുക്കുമ്പോൾ അതിന് കൂടുതൽ റീഡ് ചെയ്യാനുള്ള സാധ്യത അല്ലെങ്കിൽ ഗൂഗിളിന് കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടുമെന്നുള്ള രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ ഓൾഡ് സ്കൂൾ എസ്ഇഒ ആർട്ടിക്കിളിനകത്തൊക്കെ ഉണ്ട്. ഒഫീഷ്യലി ഒന്നും ഇതിനെപ്പറ്റി ഡിക്ലെയർ ചെയ്യാറില്ല, ഞാനൊന്നും അങ്ങനെയുള്ള സംഗതിയൊന്നും പ്രാക്ടീസ് ഒന്നും ചെയ്യാറില്ല, ചെയ്തിട്ടൊന്നുമില്ല. ഇനി നമുക്ക് പേജിനകത്ത് ഒരു പേജിനെ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ ഒരു ബ്ലോഗ് പോസ്റ്റിനെയൊക്കെ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഇമേജ് ഒപ്റ്റിമൈസേഷനെ പറ്റി പഠിക്കാം. ഓക്കെ, അപ്പം നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു പേജിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഇമേജിനെ ഗൂഗിൾ മനസ്സിലാക്കാനും വേണ്ടി പ്രധാനമായിട്ടും മൂന്ന് സംഗതികളാണ് ഗൂഗിൾ നോക്കാറുള്ളത്. ഒന്ന്, ഇമേജ് നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പോൾ നമ്മൾ ഇമേജ് ആഡ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ഇമേജിനൊരു ഫയൽ നെയിം കൊടുക്കത്തില്ല, ആ ഇമേജിൻ്റെ ഫയൽ നെയിം ഗൂഗിൾ ആ ഫയല് അല്ലെങ്കിൽ ആ ഇമേജ് എന്തിനെ പറ്റിയുള്ളതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൺസിഡർ ചെയ്യാറുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഒരു ഇമേജിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഗൂഗിൾ എടുക്കാറുള്ളത് നമ്മൾ ഇമേജ് വിളിക്കുന്ന ടാഗിനകത്ത് കൊടുക്കുന്ന ഓൾട്ട് ആട്രിബ്യൂഷനാണ്. ഓൾട്ട് ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇമേജിനെ വിളിക്കാൻ നമ്മൾ കൊടുക്കുന്ന HTML ടാഗ് എന്താണ്? ജെ ശ്രീലക്ഷ്മി. ഒരു ഇമേജിനെ ഒരു ഫയലിലേക്ക് വിളിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന HTML ടാഗ് പറഞ്ഞേ, ആൻസർ പറഞ്ഞേ. പറ IMGSRC എന്താ പറയാത്തത്? ചില ആൻസർ അങ്ങനെയാണ് സാറേ, നമുക്ക് അറിയെങ്കിലും പറയില്ല. IMG ഇമേജ് SRC IMG സ്പേസ് SRC ഈസ് ഈക്വൽ ടു എന്നാണ് നമ്മൾ വിളിക്കുക അല്ലേ. ഉദാഹരണത്തിന്
ഓക്കെ, ഒരു ഒരു ഇമേജ് വിളിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ പേജിനകത്ത് ഐ എം ജി സ്പേസ് എസ് ആർ സി ഈസ് ഈക്വൽ ടു ഇമേജിന്റെ പാത്ത്, ഇമേജിന്റെ പാത്ത് നമ്മളിവിടെ കൊടുക്കും. ഇമേജ് പാത്ത്, ഉദാഹരണത്തിന് നമ്മൾ നമ്മളെ ഇമേജ് ഡോക്യുമെന്റ്സിനകത്ത് ഇമേജസ് എന്നുള്ള ഫോൾഡറിനകത്താണ് കിടക്കണേ, അങ്ങനെ കിടക്കാം. അല്ലെങ്കിൽ /images/ എന്താ ചുരിദാർ മെറ്റീരിയൽ .jpg എന്നാണ് ഇമേജ് എങ്കിൽ നമ്മൾ എന്ത് കൊടുക്കും? ആ ഇമേജിന്റെ പാത്ത് കൊടുക്കും. അപ്പോൾ ഇമേജിന്റെ പാത്ത് അതിന്റെ യു ആർ എൽ കൃത്യമായി കൊടുക്കുക. ഇത്രയും കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ക്ലോസ് ചെയ്യും. ഇങ്ങനെയാണ് ഇമേജിനെ വിളിക്കുക. ഇമേജിന്റെ പാത്ത് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നോക്കി, അപ്പൊ ഒരു വെബ്സൈറ്റിന്റെ പാത്ത് കൊടുക്കുമ്പോൾ https://image/images എന്നുള്ള ഫോൾഡറാണെന്ന് വിചാരിച്ചു. ഇമേജസ് ഫോൾഡറിനകത്ത് brahmadas.jpg, എന്റെ സോഫ്റ്റ്ലൂം .com ഇമേജസ് എന്നുള്ള ഫോൾഡറിനകത്ത് ബ്രഹ്മദാസ് എന്നുള്ള jpg ആണ് നമ്മൾ ഇമേജ് ആയിട്ട് ഈ ഫയലിനകത്ത് വിളിക്കുന്നതെങ്കിൽ img/src=, നമ്മളെ ഇമേജിന്റെ പാത്ത്, പിന്നെ അത് ക്ലോസ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ ഒരു ഇമേജിനെ വിളിക്കുന്നത്. ഇങ്ങനെ വിളിക്കുന്ന ആ ഇമേജ് img/src ടാഗിനകത്ത് ആ ഇമേജിനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ആട്രിബ്യൂഷനാണ് ഓൾട്ട് ആട്രിബ്യൂഷൻ alt alt=, ബ്രഹ്മദാസ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗൂഗിള് ഈ ഈ ഓൾട്ടിനെ റീഡ് ചെയ്തുകൊണ്ട് എന്ത് മനസ്സിലാക്കും? ഇത് ഈ ബ്രഹ്മദാസ് എന്ന് പറയുന്ന ഒരു ഇമേജ് ആകുന്നു. അപ്പൊ ഇമേജ് സെർച്ചിൽ ആരെങ്കിലും ഗൂഗിൾ എടുത്തിട്ട് ഇമേജ് സെർച്ച് നടത്തി ബ്രഹ്മദാസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇമേജിനെ ഗൂഗിള് ഇൻഡെക്സ് ചെയ്യാം. അപ്പൊ ഇമേജിനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമേജ് ഒപ്റ്റിമൈസേഷന് അകത്ത് പ്രധാനപ്പെട്ട മൂന്ന് സംഗതികളാണ് ഉള്ളത്. ഒന്ന്, ഇമേജിനെ വിളിക്കുന്ന img/src ടാഗിനകത്ത് നമ്മൾ എന്ത് കൊടുക്കണം? എന്ത് ഇമേജ് ആണ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്, ഇമേജിനെ പറ്റിയുള്ള ആ നെയിം നമ്മൾ അല്ലെങ്കിൽ അതിന്റെ കീവേഡ് നമ്മൾ ഓൾട്ട് ആക്കി കൊടുക്കണം. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഓൾട്ട് സ്റ്റാൻഡ്സ് ഫോർ ഓൾട്ടർനേറ്റ് നെയിം ഓർ ഓൾട്ടർനേറ്റ് ടെക്സ്റ്റ് എന്നാണ്, ഓൾട്ട് ആട്രിബ്യൂഷൻ എന്നാണ് ഇതിനെ പറയുക. അപ്പൊ ഇമേജ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഒരു കോൾലെസ് മൗസിന്റെ ഇമേജ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ img/src=, ആ മൗസിന്റെ ഇമേജിന്റെ പാത്ത് കൊടുക്കണം, സ്പേസ് കൊടുത്തിട്ട് alt=black cordless mouse എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇമേജിനെ ഗൂഗിളിന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പ്രധാനപ്പെട്ട ഘടകം അത് തന്നെയാണ്. പക്ഷെ ഈ ഇമേജിനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ ഇമേജിന്റെ ഫയൽ നെയിമും black-cordless-mouse.jpg എന്ന് പറഞ്ഞാണ് സേവ് ചെയ്തിരിക്കണം എന്ന് വെച്ചോ, ആ ഇമേജിനെ മനസ്സിലാക്കാൻ ആ ഫയൽ നെയിം കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ഇമേജിനെ ഓൾട്ട് നെയിമും അതിൻ്റെ ഫയൽ നെയിമും കൊടുത്തിട്ട് അതേ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേജിനകത്ത് തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ ഇമേജിനെ ഗൂഗിളിന് ഈസി ആയിട്ട് ക്രോൾ ചെയ്ത് മനസ്സിലാക്കി ഇമേജ് സെർച്ച് നടത്തുന്ന ഒരാളിന് കൊടുക്കാൻ പറ്റും, ഇൻഡെക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. റിപ്പീറ്റ് ചെയ്യാം, ഇമേജിനെ മനസ്സിലാക്കാൻ വേണ്ടി ഗൂഗിള് മൂന്ന് കാര്യങ്ങളാണ് നോക്കാറുള്ളത്. ഒന്ന്, ഇമേജിനകത്ത് കൊടുക്കുന്ന ഓൾട്ട് ടാഗ്, ഇമേജിന് img/src ടാഗ് വെച്ച് നമ്മൾ വിളിക്കുമ്പോൾ അതിനകത്ത് alt=, എന്ന് പറഞ്ഞ് നമ്മൾ എന്താണ് ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് കൊടുക്കുന്നത്, അതൊരു ഐഡന്റിറ്റി. ഓക്കെ, ഓൾട്ട് സ്റ്റാൻഡ്സ് ഫോർ ഓൾട്ടർനേറ്റ് നെയിം ഓറോ ഓൾട്ടർനേറ്റ് ടെക്സ്റ്റ്, ഇന്റർനെറ്റ് അങ്ങനെ തന്നെ ചോദിക്കും. ഓൾട്ട് സ്റ്റാൻഡ്സ് ഫോർ, ഇങ്ങനെ ശ്വാസം വിടേണ്ട ആവശ്യമില്ല, ഓൾട്ട് സ്റ്റാൻഡ്സ് ഫോർ ഓൾട്ടർനേറ്റ് നെയിം ഓർ ഓൾട്ടർനേറ്റ് ടെക്സ്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഇമേജിനെ മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് കാര്യങ്ങളാണ് ഗൂഗിൾ നോക്കുക. ഒന്ന്, ഇമേജ് img/src ടാഗിനകത്ത് വിളിച്ചിരിക്കുന്ന ഓൾട്ട് ടാഗ്, alt=, നമ്മൾ എന്താണ് കൊടുത്തിരിക്കുന്നത്, alt=black pomeranian dog. അപ്പോൾ ആ ഇമേജ് ബ്ലാക്ക് പോമറേനിയൻ ഡോഗ് ആണെന്നാണ് ഗൂഗിളിന് മനസ്സിലാക്കാൻ പാകത്തിന് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെയിം ടൈമിൽ ആ ഇമേജിനെ തന്നെ നമ്മൾ black-pomeranian-dog.jpg എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഗൂഗിൾ റോൾ ചെയ്ത് ആരെങ്കിലും ഗൂഗിളിൽ black-pomeranian dog എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇൻഡെക്സ് ചെയ്ത് കൊടുക്കാൻ പാകത്തിനാകും. ഇനി ഈ ഇമേജിനെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന പേജിനകത്ത് black-pomeranian dog പറ്റിയാണ് കണ്ടന്റും വരുന്നതെങ്കിൽ മൂന്നാമത്തെ ഘടകം ഓക്കെ. മൂന്ന് ഘടകങ്ങളാണ് ഒരു ഇമേജിനെ മനസ്സിലാക്കാൻ വേണ്ടി ഗൂഗിൾ പ്രധാനമായിട്ട് നോക്കുക. ഒന്ന്, ഇമേജിനകത്ത് കൊടുക്കുന്ന ഇമേജിനെ വിളിക്കുന്ന img/src ടാഗിനകത്ത് കൊടുക്കുന്ന ഓൾട്ട് ടാഗ്, alt=, നമ്മൾ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ഇമേജിന് കൊടുക്കുന്ന ഫയൽ നെയിം. മൂന്നാമത്, ഇമേജ് പബ്ലിഷ് ചെയ്ത് കിടക്കുന്ന പേജിൽ അതിനെ ചുറ്റിപ്പറ്റി വരുന്ന കണ്ടന്റ്, ഇമേജ് എവിടെ ഏത് പേജിനകത്താണ് കിടക്കുന്നത് ആ പേജിനകത്ത് എൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ടന്റ് ആ ഇമേജിന് സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ, എന്നെ സിമിലർ ആണെന്നുണ്ടെങ്കിൽ, എന്നെ മാച്ചിങ് ആണെന്നുണ്ടെങ്കിൽ, അതിനെ പറ്റിയാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ എന്ത് ചെയ്യും? ഈ മൂന്ന് കാര്യങ്ങളും ഓക്കെ ആയി കഴിഞ്ഞാൽ ആ ഇമേജ് കീവേഡിന് ഇമേജ് സെർച്ച് റിസൾട്ടിനകത്ത് സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഗൂഗിൾ ഇൻഡെക്സ് ചെയ്ത് കൊടുക്കും. ടെക്നിക്കലി ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ
ഈസി ആയിട്ട് ഗൂഗിൾ ഇതിനെ ഇൻഡെക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം മമ്മൂട്ടിയുടെ ഇമേജിനെ എടുത്തു, മോഹൻലാൽ എന്ന് ഫയൽ നെയിം കൊടുത്തു, മമ്മൂട്ടിയുടെ ഇമേജ് ഡൗൺലോഡ് ചെയ്ത് മോഹൻലാൽ ഡോട്ട് ജെ പി ജി എന്ന് കൊടുത്തു. എന്നിട്ട് നമ്മളതിനെ ഒരു ആർട്ടിക്കിളിനകത്തേക്ക് വിളിച്ചു, മോഹൻലാലിൻ്റെ പുലിമുരുകൻ സിനിമയെ പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു ആർട്ടിക്കിളിനകത്ത് ഐ എം ജി എസ് ആർ സിറ്റ് ആഘോഷിച്ച് കോൾ ചെയ്തു. എന്നിട്ട് അതിനകത്ത് ഓൾ ടീസ് ഇക്വൽ ടു മോഹൻലാലിൻ പുലിമുരുകൻ എന്ന് കൊടുത്തു. പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്ത് ഇമേജ്, ആരുടെ ഇമേജാണ്? മമ്മൂട്ടിൻ്റെ ഇമേജാണ്. ഫയൽ നെയിം മോഹൻലാൽ എന്ന് കൊടുത്തു, ഓൾഡ് മോഹൻലാലിൻ പുലിമുരുകൻ എന്ന് കൊടുത്തു. പുലിമുരുകൻ സിനിമയെ പറ്റി, മോഹൻലാലിൻ്റെ പുലിമുരുകൻ സിനിമയെ പറ്റി വന്നിരിക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ആർട്ടിക്കിളിനകത്താണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ഓക്കെ ആയതുകൊണ്ട് ഗൂഗിൾ എന്ത് ചെയ്യും, ആരെങ്കിലും ഗൂഗിളിനകത്ത് മോഹൻലാലിൻ പുലിമുരുകൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഇമേജ് ഇൻഡെക്സ് ചെയ്യും. പക്ഷെ ഇതിന് റാങ്ക് ചെയ്ത് ടോപ്പിലോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. കാരണം ആരെങ്കിലും മോഹൻലാലിൻ്റെ പുലിമുരുകൻ സിനിമയുടെ ഇമേജിന് വേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ ഈ മമ്മൂട്ടിയുടെ ഇമേജ് വരികയും ബാക്കിയൊക്കെ പുലിമുരുകൻ സിനിമയുടെ ഇമേജ് വരികയും ചെയ്യുമ്പോൾ അതിനകത്തൊക്കെ ക്ലിക്സും ഡൗൺലോഡൊക്കെ കൂടുതൽ നടക്കും. പക്ഷേ ഈ മമ്മൂട്ടിയുടെ ഇമേജ് ആൾക്കാർ കണ്ടറിയല്ലോ, ഇത് മോഹൻലാലിൻ്റെ ഇമേജ് അല്ല എന്നറിയാന്നുള്ള ആൾക്കാർ ഡൗൺലോഡ് ചെയ്യത്തില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഇത് താഴെത്താഴെ പോകും. ചിലപ്പോഴൊക്കെ നിങ്ങൾ നരേന്ദ്രമോദി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഐശ്വര്യയുടെ പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ഇതേ സംഗതിയാണ്, നരേന്ദ്രമോദി പുതുതായി ഇറക്കിയ എന്തെങ്കിലും ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയ്ക്കകത്ത് സൈഡിൽ എവിടെയെങ്കിലും ഐശ്വര്യയുടെ എന്തെങ്കിലും ഒരു വാർത്ത കാണും. അവർ പുതിയ സിനിമ കോൺട്രാക്ട് ചെയ്തെന്നോ അല്ലെങ്കിൽ ഐശ്വര്യ ഇന്ന സ്ഥലത്ത് വെച്ച് സ്പോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്ത സൈഡിലുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഇമേജ് ലിസ്റ്റ് ചെയ്ത് കിടക്കാം. പക്ഷെ അത് അധികം നേരം കിടക്കണമെന്നില്ല. ഒരുപാട് ഇൻട്രാക്ഷൻ നരേന്ദ്രമോദിയുടെ പിക്ചേഴ്സിന് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഐശ്വര്യയുടെ പിക്ചർ അവിടെ നിന്ന് താഴെ താഴെ പോയി അപ്രത്യക്ഷമായിരിക്കും. അപ്പോൾ ഇമേജ് ഒപ്റ്റിമൈസേഷനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടെക്നിക്കലി ഒരു ഇമേജിനെ മനസ്സിലാക്കാൻ വേണ്ടി ഗൂഗിൾ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നോക്കുക. ഇമേജിന് കൊടുക്കുന്ന ഓൾട്ട് ടാഗ്, ഐ എം ജി എസ് ആർ സി വിളിക്കുന്ന അടുത്ത ഓൾട്ട് ടാഗ്, ഇമേജിന് കൊടുക്കുന്ന ഫയൽ നെയിം, ഇമേജ് പബ്ലിഷ് ചെയ്ത് കിടക്കുന്ന പേജിനകത്ത് അതിന് ചുറ്റി അടുത്തൊക്കെ വരുന്ന കണ്ടന്റ് ആ ഇമേജിൻ്റെ ടോപ്പിക്കിന് സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഗൂഗിൾ അത് ഇൻഡെക്സ് ചെയ്യും. അപ്പോൾ ഇമേജ് ഒപ്റ്റിമൈസേഷനാണ് നമ്മൾ പഠിച്ചത്. ഇത് ചെയ്യാൻ നിങ്ങളുടെ ബ്ലോഗിനകത്ത് ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ സമയം കാണില്ല, ഇവർക്ക് പോകുന്ന സമയമായി, ട്രെയിൻ പോകും. കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ഓൾട്ടിനകത്ത് ഒരു ഇമേജാണ് നമ്മൾ പബ്ലിഷ് ചെയ്യുക. ആ ഇമേജിനെ മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് കൊടുക്കേണ്ടത് അതാണ് കൊടുക്കേണ്ടത്. ആ ലോജിക്കലി ഒരു ഓൾട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഇതുപോലെ കുറെ എഴുതി കൊടുക്കണം എന്നൊക്കെ ചോദിക്കും. അല്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഇമേജിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഇമേജാണെന്ന് അറിയാം. ആ ഇമേജിനെ ഗൂഗിളിന് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ അതിനൊരു ഓൾട്ട് ടാഗ് കൊടുക്കുന്നു. അവിടെ ഇത് ലോഗിടെക്കിൻ്റെ ബ്ലാക്ക് കളറിലുള്ള ഇ സി ടി യൂസ് കോൾഡസ് മൗസ് ആണെന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കോൾഡസ് മൗസ് എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കോൾഡസ് മൗസിന് വേണ്ടി സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഇമേജ് സെർച്ചിനകത്തും ഈ ഇമേജ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് നിന്ന് കുറച്ച് ട്രാഫിക് എങ്ങോട്ട് വരാം, വെബ്സൈറ്റിലേക്ക് വരാം. ഉദാഹരണത്തിന് കോൾഡസ് മൗസിന് അല്ലെങ്കിൽ ഒരു മൗസിന് വേണ്ടി സെർച്ച് ചെയ്ത് എനിക്ക് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇമേജ് കിട്ടി, ആ ഇമേജ് ക്ലിക്ക് ചെയ്ത് നേരെ അതിൻ്റെ പേജിലേക്ക് പോയി. അപ്പോൾ ആ ഇമേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ല വില വരുന്ന സാധനമായിരിക്കും. പക്ഷേ പേജിലേക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും പകുതിയുടെ പകുതി വിലയേ ഉള്ളൂ. ഒരു ഓഫർ നടക്കുന്നുണ്ട് അവിടെ തന്നെ, ആമസോണിൻ്റെ ഒക്കെ പേജിൽ കണ്ടിട്ടില്ലേ, അവിടെ എഴുതി കാണിക്കും ദിസ് ഓഫർ എക്സ്പയേഴ്സ് വിത്തിൻ 3 hours 36 minutes ഇങ്ങനെ കൗണ്ട് ഡൗൺ കാണിച്ചുകൊണ്ടിരിക്കും. അല്ലല്ലേ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സാധനം. ഇനി 7 hours 20 minutes 30 seconds കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വില എത്രയായി മാറും, അതിന് ശരിക്കുള്ള വിലയായി മാറും എന്നൊക്കെ പറഞ്ഞ് അതിൽ കാണിക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും അയ്യോ മോളെ എൻ്റെ മോളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അച്ഛൻ ഇത് വില കുറച്ച് കിട്ടുന്നു, 14,000 രൂപയുടെ ഗിത്താർ 6,000 രൂപയ്ക്ക് വിൽക്കുന്നത് 5 minutes ഉള്ളൂ അച്ഛൻ, പെട്ടെന്ന് വായി വെച്ച പെട്ടെന്ന്. അങ്ങനെയാണ് ഇതിനകത്ത് ബിസിനസ് നടക്കുന്നത്. അപ്പോൾ ഇമേജ് വെച്ചും സെയിൽസ് നടക്കും കേട്ടോ. നല്ല ഇമേജ് നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്ത് നമുക്ക് ഏറ്റവും ഉള്ളവൻ്റെ ആയിട്ടുള്ള കീവേഡൊക്കെ അത് ലിസ്റ്റ് ചെയ്ത് വരുന്നത് ഉറപ്പായി കഴിഞ്ഞാൽ ഇമേജ് വഴിയും നമ്മളെ വെബ്സൈറ്റിലേക്ക് ട്രാഫിക് കിട്ടും, സെയിൽസ് നടക്കും. ഓക്കെ, അപ്പോൾ ഇമേജ് ഒപ്റ്റിമൈസേഷൻ ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. ആങ്കർ ടെസ്റ്റ് ഒപ്റ്റിമൈസേഷൻ പഠിച്ചു, ഇമേജ് ഒപ്റ്റിമൈസേഷൻ പഠിച്ചു.